ഹല്ലേലൂയാ ഇന്ന് പകൽക്കാലം ബ്ലെസ്സിംഗ് ടുഡേ ഓൺലൈൻ സർവീസിലേക്ക് നിങ്ങൾ എല്ലാവരും സ്വാഗതം ചെയ്യുകയാണ് ഇന്നത്തെ മിറാക്കിൾ സർവീസിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം നിങ്ങൾ ഭവനങ്ങളിലായിരിക്കുമ്പോൾ ദൈവത്തിൻ്റെ സാന്നിധ്യം അധികമായി നിങ്ങൾക്ക് അനുഭവിക്കുവാൻ ഹല്ലേലൂയ നിങ്ങളെ തന്നെ ഒന്ന് സമർപ്പിച്ചാലും ഹൃദയങ്ങളെ ദൈവസന്നിധിയിലേക്ക് പകർന്നാലും നല്ല കർത്താവിനെ ഹല്ലേലൂയ ഹൃദയങ്ങളിലേക്ക് എല്ലാവരും ഒന്ന് സ്വീകരിച്ചാലും ദൈവം നല്ലവനല്ലോ അവൻ്റെ ദയനേക്കുമുള്ളതെന്ന് അനുഭവിച്ചറിയുവാൻ രുചിച്ചറിയുവാൻ ഇന്ന് പകൽക്കാലവും ഹല്ലേലൂയ നമ്മളെ തന്നെ ഒന്ന് ഏൽപ്പിച്ചാലും ദൈവജനം പറയുന്ന അവങ്കിലേക്ക് നോക്കിയവർ പ്രകാശിതരായി അവരുടെ മുഖമോ ലജ്ജിച്ചതുമില്ല എളിയവർ നിലവിളിച്ചു യഹോവ ശ്രദ്ധ വെച്ചു കേട്ടു ഒരു സകല കഷ്ടങ്ങളിൽ നിന്നും ദൈവം അവരെ വിടുവിച്ചു ഹല്ലേലൂയ നമ്മളെ ഉള്ളതുപോലെ അറിയുന്നവൻ നമ്മുടെ ശൂന്യത അറിയുന്നവൻ സകലത്തെയും അറിയുന്നവനായ കർത്താവ് ഹല്ലേലൂയ ആ ദൈവകരങ്ങളിലേക്ക് നിങ്ങളെ ഏൽപ്പിച്ചു കൊടുക്കുമെങ്കിൽ ദൈവം നിങ്ങളെ പണിയുവാനായിട്ടിടയായി തീരും ഒന്ന് വിശ്വസിക്കാമോ ഹല്ലേലൂയ നിങ്ങൾ ഹല്ലേലൂയ നിങ്ങൾക്ക് ഏറ്റവും സുരക്ഷിതമായൊരു സ്ഥലമുണ്ടെങ്കിൽ അത് ദൈവത്തിൻ്റെ സന്നിധിയിലാണ് ഹല്ലേലൂയ ഇന്ന് പകൽക്കാലം എത്ര പേർ ആഗ്രഹത്തോടെ ആയിരിക്കുന്നു ദൈവം എന്നോട് സംസാരിക്കുമെന്ന് അല്പനേരം ദൈവത്തെ സ്തുതിക്കുവാനും അവനെ ആരാധിക്കുവാനും നമ്മളെ തന്നെ പൂർണ്ണമായൊന്ന് വിട്ടുകൊടുത്താലും രാജൻ വരുന്നൊരു ധ്വനികൾ ദേശമെങ്ങും മുഴങ്ങിടുന്നു സോദരാ നീ ഒരുങ്ങിടുക ലോകം വെറുത്തിടുക വേഗം ഗമിച്ചിടുവാൻ വാനിൽ പറന്നു പോകാൻ ശക്തിയോടെ നിങ്ങൾ ആയിരിക്കുന്ന സ്ഥലത്ത് നിന്നുകൊണ്ട് കരങ്ങളെ അടിച്ച് ആ നല്ല കർത്താവിനെ നമുക്കിന്ന് പാടി നമുക്ക് മഹത്വപ്പെടുത്താം ഹല്ലേലൂയ ശക്തിയോടെ ഹല്ലേലൂയ ശാലിം രാജൻ വരുന്നൊരു ധ്വനികൾ ദേശമെങ്ങും മുഴങ്ങിടുന്നു ശാലിം രാജൻ വരുന്നൊരു ധ്വനികൾ ദേശമെങ്ങും മുഴങ്ങിടുന്നു സോദരാ നീ ഒരുങ്ങിടുക ലോകം വെറുത്തിടുക വേഗം ഗമിച്ചിടുവാൻ വാനിൽ പറന്നു പോകാൻ സോദരാ നീ ഒരുങ്ങിടുക ലോകം വെറുത്തിടുക വേഗം ഗമിച്ചിടുവാൻ വാനിൽ പറന്നു പോകാൻ രാജൻ വരുന്നൊരു ധ്വനി ദേശമെങ്ങും മുഴങ്ങിടുന്നു ശാലിം രാജൻ വരുന്നൊരു ധ്വനി ദേശമെങ്ങും മുഴങ്ങിടുന്നു ഓ സോദരാ നീ ഒരുങ്ങിടുക ലോകം വെറുത്തിടുക വേഗം ഗമിച്ചിടുവാൻ വാനിൽ പറന്നു പോകാ സോദരാ നീ ഒരുങ്ങിടുക ലോകം വെറുത്തിടുക വേഗം ഗമിച്ചി ായി തോട്ടത്തിനുള്ളിൽ ജീവയാവി പകർന്നിടുവാൻ വീശുകായി തോട്ടത്തിനുള്ളിൽ ജീവയാവി പകർന്നിടുവാൻ ഓ ജീവനുള്ള പാട്ടുപാടുവാൻ സാക്ഷി ചൊല്ലുവാൻ ദൂതറിയിപ്പാൻ സഭയുണരുവാൻ ഓ ജീവനുള്ള പാട്ടുപാടുവാൻ സാക്ഷി ചൊല്ലുവാൻ ശക്തിയായൊരു വേല ചെയ്യുവാൻ ക്രിസ്തുവീര ഉണർന്നു ശോഭിപ്പാൻ ശക്തിയായൊരു വേല ചെയ്യുവാൻ കക്ഷിത ഇടിച്ചു കളക സ്നേഹത്താലൊന്നിക്ക വിശ്വാസം കൂടട്ടെ മേലും ധൈര്യം നൽകട്ടെ കക്ഷിത ഇടിച്ചു കളക സ്നേഹ
സ്നേഹത്താലൊന്നിക്ക വിശ്വാസം കൂടട്ടെ മേലും ധൈര്യം നൽകട്ടെ ഹോഷാനയിൻ രാജൻ വരുന്നോരുന്നു ദേശമെങ്ങും മുഴങ്ങിടും കരങ്ങളെ തട്ടി രാജൻ വരുന്നോരുന്നു ദേശമെങ്ങും മുഴങ്ങിടും ഓ സോദരാ നീ ഒരുങ്ങിടുക ലോകം വെറുത്തിടുക വേഗം ഗമിച്ചിടുക വാനിൽ പറന്നു പോകാൻ ഓ സോദരാ നീ ഒരുങ്ങിടുക ലോകം വെറുത്തിടുക വേഗം ഗമിച്ചിടുവാൻ വാനിൽ പറന്നു പോകാൻ അത്ഭുതങ്ങൾ അടയാളങ്ങൾ സത്യസഭ വെളിപ്പെടുന്നു അത്ഭുതങ്ങൾ അടയാളങ്ങൾ സത്യസഭ വെളിപ്പെടുന്നു ഭൂതങ്ങൾ അലറിയോടുന്നു പുതുഭാഷ കേൾക്കുന്നു ദുഷ്ടരോഗം മാറുന്നു ജനമൊന്നു ചേരുന്നു ഭൂതങ്ങൾ അലറിയോടുന്നു പുതുഭാഷ കേൾക്കുന്നു ദുഷ്ടരോഗം മാറുന്നു ജനമൊന്നു ചേരുന്നു രാജൻ വരുന്നൊരു ധ്വനി ദേശമെങ്ങും മുഴങ്ങിടുന്നു രാജൻ വരുന്നൊരു ധ്വനി ദേശമെങ്ങും മുഴങ്ങിടുന്നു സോദരാ നീ ഒരുങ്ങിടുക ലോകം വെറുത്തിടുക വേഗം ഗമിച്ചിടുവാൻ വാനിൽ പറന്നു പോകാൻ സോദരാ നീ ഒരുങ്ങിടുക ലോകം വെറുത്തിടുക വേഗം ഗമിച്ചിടുവാൻ വാനിൽ പറന്നു പോകാൻ സോദരാ നീ ഒരുങ്ങിടുക ലോകം വെറുത്തിടുക വേഗം ഗമിച്ചിടുവാൻ വാനിൽ പറന്നു പോകാൻ എത്ര പേർ ഒരുക്കത്തോടെ ആയിരിക്കുന്നു ഹല്ലേലൂയ അവൻ്റെ വരവിന് വേണ്ടി ഹല്ലേലൂയ നിങ്ങളെ തന്നെ ദൈവസന്നിധിയിൽ ഏൽപ്പിച്ച് ഈ നാളുകളിൽ അധികമായി ദൈവത്തോട് ചേർന്ന് നിന്നുകൊണ്ട് നമ്മളെ തന്നെ ഒരുക്കുവാൻ ദൈവജനമേ നിങ്ങളെ തന്നെ ഒന്ന് സമർപ്പിച്ചാലും താങ്ക് യു ലോർഡ് താങ്ക് യു ജീസസ് ഹല്ലേലൂയ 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 സന്തോഷത്തോടെ ദൈവത്തെ ആരാധിക്കുവാൻ എത്ര പേർ എവിടെയെല്ലാം നിങ്ങളായിരിക്കുന്നു അവിടെയെല്ലാം തയ്യാറായി ദൈവത്തിന് പൂർണ്ണ സന്തോഷത്തോടുകൂടി പൂർണ്ണ ആത്മാവോടുകൂടി ആത്മാവിൽ നിറഞ്ഞുകൊണ്ട് ആരാധിക്കുവാൻ തയ്യാറായിരിക്കുന്നവർ ചേർന്നൊരു ഹല്ലേലൂയ പറയാവോ ഹല്ലേലൂയ ദൈവം നിങ്ങളെ സമൃദ്ധിയായി അനുഗ്രഹിക്കുകയാണ് ഈ നാളുകളിൽ ദൈവത്തിൻ്റെ വലിയ കൃപ എൻ്റെ മേൽ പകരപ്പെടുകയാണ് ദൈവത്തിൻ്റെ വലിയ ശക്തി എൻ്റെ മേൽ ഇറങ്ങുകയാണ് ആ ദൈവത്തിനെ ഞാൻ ആരാധിക്കുവാനായിട്ട് പോവുകയാണ് ഈ പ്രശ്നം ലോകത്ത് എത്ര വലുത് വന്നാലും എന്ത് വലുത് തന്നെ വന്നാലും എനിക്ക് അതിൻ്റെ മധ്യയെ സന്തോഷിക്കുവാൻ വകയുണ്ട് എൻ്റെ ദൈവം എൻ്റെ കൂടെയുള്ളത് കൊണ്ട് എന്നെ കാക്കുന്ന ദൈവം എന്നെ സംരക്ഷിക്കുന്ന ദൈവം എൻ്റെ കൂടെയുള്ളത് കൊണ്ട് ഞാൻ ആ ദൈവത്തെ ആരാധിക്കും Hallelujah, Hallelujah. സകല ഇടങ്ങളിലും സന്തോഷത്തോടെ ആ ദൈവത്തിനെ ഒന്ന് ആരാധിക്കാമോ തമ്പേരിൻ താളത്തോടെ കൈത്താളമേളത്തോടെ തമ്പേരിൻ താളത്തോടെ കൈത്താളമേളത്തോടെ കർത്താവിനെ സ്തുതിക്കുന്നാം കർത്താവിൻ നാമം വാഴ്ത്തിടാം തമ്പേരിൻ താളത്തോടെ കൈത്താളമേളത്തോട് കർത്താവിനെ സ്തുതിച്ചിടാം കർത്താവിൻ നാമം വാഴ്ത്തിടാം ശക്തിയോടെ കരങ്ങളെല്ലാം ചേർത്തടിച്ച് ആ ദൈവത്തിനെ ആ ദേവാദി ദേവനെ തമ്പേരിൻ താളത്തോടെ കൈത്താളമേളത്തോട് കർത്താവിനെ സ്തുതിച്ചിടാം കർത്താവിൻ നാമം വാഴ്ത്തിടാം തമ്പേരിൻ താളത്തോടെ കൈത്താളമേളത്തോടെ കർത്താവിനെ സ്തുതിച്ചിടാം കർത്താവിൻ നാമം വാഴ്ത്തിടാം ദൈവാദി ദൈവത്തിന് സ്തോത്രം ചെയ്യുവിൻ അവൻ നല്ലവനല്ലോ ദയ എന്നുമുള്ളത് അവൻ നല്ലവനല്ലോ സ്തുതി എന്നും അവൻ ദൈവാദി ദൈവത്തിന് സ്തോത്രം ചെയ്യുവിൻ അവൻ നല്ലവൻ സ്തുതി എന്നും അവനേ തമ്പേരിൻ താളത്തോടെ കർത്താവിനെ സ്തുതിച്ചിടാം കർത്താവിൻ നാമം തമ്പേരിൻ തമ്പേരിൻ താളത്തോടെ താളമേളത്തോടെ കർത്താവിനെ സ്തുതിച്ചിടാം കർത്താവിൻ നാമം വാഴ്ത്തിടാം സർവശക്തനായ പാടി സ്തോത്രം നല്ലവനല്ലോ ദയ എന്നുമുള്ള
സ്തുതി എന്നു അവന് സൃഷ്ടാവം കർത്താവിന് സ്തോത്രം ചെയ്യുവിൻ അവൻ നല്ലവനല്ലോ ദയ എന്നുമുള്ളത് അവൻ വല്ലവനല്ലോ സ്തുതി എന്നും അവന് തമ്പേറിൻ താളത്തോടെ കൈത്താള മേളത്തോട് കർത്താവിനെ സ്തുതിച്ചിടാം കർത്താവിൻ നാമം വർഷേറിൻ തമ്പേറിൻ താളത്തോടെ സൗഖ്യദായകന് സ്തോത്രം ചെയ്യുവിൻ അവൻ നല്ലവനല്ലോ ദയ എന്നുമുള്ളത് അവൻ വല്ലവനല്ലോ സ്തുതി എന്നും അവന് ജീവദായകന് സ്തോത്രം ചെയ്യുവിൻ അവൻ നല്ലവനല്ലോ ദയ എന്നുമുള്ളത് അവൻ വല്ലവനല്ലോ സ്തുതി എന്നും ചേർന്ന് ഒരിക്കൽ കൂടെ ചേർന്ന് തമ്പേരിൻ താളത്തോടെ ദൈവാദി ദൈവത്തിന് സ്തോത്രം ചെയ്യുവിൻ അവൻ നല്ലവനല്ലോ ദയ എന്നുമുള്ളത് അവൻ വല്ലവനല്ലോ സ്തുതി എന്നും അവന് ദൈവാദി ദൈവത്തിന് സ്തോത്രം ചെയ്യുവിൻ അവൻ നല്ലവനല്ലോ ദയെന്നുമുള്ളത് അവൻ വല്ലവനല്ലോ സ്തുതി എന്നും കർത്താദി കർത്താവിന് സ്തോത്രം ചെയ്യുവിൻ അവൻ നല്ലവനല്ലോ ദയെന്നുമുള്ളത് അവൻ ഒരിക്കൽ കൂടെ ചേർന്ന് ദൈവാദി ദൈവത്തിന് സ്തോത്രം ചെയ്യുവിൻ അവൻ നല്ലവനല്ലോ ദയ എന്നുമുള്ളത് അവൻ വല്ലവനല്ലോ സ്തുതി എന്നും അവന് കർത്താദി കർത്താവിന് സ്തോത്രം ചെയ്യുവിൻ അവൻ നല്ലവനല്ലോ ദയ എന്നുമുള്ളത് അവൻ വല്ലവനല്ലോ ശക്തിയോടെ ചേർന്ന് താളത്തോടെ കൈത്താള മേളത്തോടെ കർത്താവിനെ സ്തുതിച്ചിടാം കർത്താവിൻ നാമം വാഴ്ത്തിടാം തമ്പേരിൻ താളത്തോടെ കൈത്താള മേളത്തോടെ കർത്താവിനെ സ്തുതിച്ചിടാം കർത്താവിൻ നാമം വാഴ്ത്തിടാം എനിക്കായി കരുതുന്നവൻ എന്റെ ഭാരങ്ങൾ വഹിക്കുന്നവൻ കരുതുന്നവൻ എന്റെ ഭാരങ്ങൾ വഹിക്കുന്നവൻ എന്നെ കൈവിടാത്തവൻ യേശുവൻ കൂടെ എന്നെ കൈവിടാത്തവൻ ഒരിക്കൽ കൂടെ പറഞ്ഞു എനിക്കായി കരുതുന്ന എന്റെ ദൈവം എനിക്കായി കരുതുന്നവൻ എന്റെ ഭാരങ്ങൾ ഭാരങ്ങൾ വഹിക്കുന്നവൻ എനിക്കായി കരുതുന്നവൻ എൻ ഭാരങ്ങൾ വഹിക്കുന്നവൻ എന്നെ കൈവിടാത്തവൻ യേശുവൻ കൂടെയുണ്ട് വിശ്വാസത്തോടെ എന്നെ കൈവിടാത്തവൻ യേശുവൻ കൂടെയുണ്ട് പരീക്ഷ എന്നെ ദൈവം അനുവദിച്ചാൽ പരിഹാരം എനിക്കായി കരുതിയിട്ടുണ്ട് വിശ്വാസത്തോടെ പരീക്ഷ എന്നെ ദൈവം അനുവദിച്ചാൽ പരിഹാരം എനിക്കായി കരുതിയിട്ടുണ്ട് നന്ദി എന്ന് ചോദിക്കില്ല ഞാൻ എന്റെ നന്മയ്ക്കായി എന്നറിയുന്നു വിശ്വാസത്തോടെ വേണാമോ എന്തിനെന്ന് ചോദിക്കില്ല ഞാൻ എന്റെ നന്മയ്ക്കായി പരീക്ഷ എന്റെ ദൈവം പരീക്ഷ എന്റെ ദൈവം അനുവദിച്ചാൽ പരിഹാരം എനിക്കായി കരുതിയിട്ടുണ്ട് പരീക്ഷ എന്റെ ദൈവം അനുവദിച്ചാൽ പരിഹാരം എനിക്കായി കരുതിയിട്ടുണ്ട് എന്തിനെന്ന് ചോദിക്കില്ല ഞാൻ എന്റെ നന്മയ്ക്ക്
ചോദിക്കില്ല ഉയരുതിയിൽ വീണാലും അവിടെ ഞാൻ ഏകനല്ല ഉയരുതിയിൽ വീണാലും അവിടെ ഞാൻ ഏകനല്ല വീഴുന്നത് തീയല്ല ഓ വൈനൽ ദാരകദേ രശം നേരെ കേ
ദൈവിക സാന്നിധ്യത്തിൽ നമ്മളായിരിക്കുമ്പോൾ ചില പ്രാർത്ഥനാ വിഷയങ്ങൾക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കാൻ പോവുകയാണ്. ലോകം മുഴുവൻ പ്രയാസത്തിലും വിഷമത്തിലൊക്കെ ഇരിക്കുമ്പോൾ ദൈവത്തിൻ്റെ മക്കൾക്ക് പ്രത്യാശിക്കുവാൻ വകയുണ്ട്. ഹല്ലേലൂയ. നമുക്ക് ഒരുമിച്ച് ചേർന്ന് ചില വിഷയങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. ലോകരാഷ്ട്രങ്ങൾക്ക് വേണ്ടി നമ്മളിപ്പോൾ പ്രാർത്ഥിക്കാൻ പോവുകയാണ്. COVID-19 ഏറ്റവും കൂടുതൽ ബാധിച്ചിരിക്കുന്നത് അമേരിക്ക എന്ന് പറയുന്ന ആ രാജ്യത്തെ ഓർത്ത് നമ്മൾ പ്രാർത്ഥിക്കാൻ പോവുകയാണ്. ഹല്ലേലൂയ. അതുകൂടാതെ ബ്രിട്ടൻ, സ്പെയിൻ, ഇറ്റലി എന്നീ രാജ്യങ്ങളെ കൂടി വഹിച്ച് നമ്മൾ പ്രാർത്ഥിക്കും. ഹല്ലേലൂയ. നിങ്ങൾ ആയിരിക്കുന്ന സ്ഥലത്ത് ആ രാജ്യങ്ങളെ ഹല്ലേലൂയ മനസ്സിലൊന്ന് കണ്ടുകൊണ്ട് അവിടെ അനുഭവിക്കുന്ന പ്രയാസങ്ങൾ അതി ഹല്ലേലൂയ ഭീകരമായ അവസ്ഥയിലൂടെ ആ ദേശം കടന്നു പോകുമ്പോൾ ദൈവജനമാവുന്ന നമ്മൾ ഒരുമിച്ച് ചേർന്ന് പ്രാർത്ഥിക്കുമ്പോൾ എത്ര പേർ വിശ്വസിക്കുന്നു നമ്മുടെ ദൈവം അത്ഭുതങ്ങളെ ചെയ്യും. ഹല്ലേലൂയ. താങ്ക് യു ലോർഡ്. നല്ല ദൈവമേ, സ്വർഗീയ നല്ല കർത്താവേ, ഈ പകൽക്കാലം ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ലോകരാഷ്ട്രങ്ങളിൽ ദൈവത്തിൻ്റെ കരം ചലിക്കട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. യേശുവേ, നിന്റെ അത്ഭുതകരം, വിടുതലിൻ്റെ കരം, രോഗസൗഖ്യത്തിൻ്റെ കരം ഈ നിമിഷം ആ ദേശത്ത് ചലിക്കട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു കർത്താവേ. യേശുവിൻ്റെ രക്തത്താലുള്ളൊരു സൗഖ്യം ഹല്ലേലൂയ ആ ദേശത്തെ ജനങ്ങൾ അനുഭവിക്കട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു കർത്താവേ. ഹല്ലേലൂയ. എൻ്റെ ദൈവത്താൽ അസാധ്യമായത് ഒന്നുമില്ല എന്ന് ഞങ്ങൾ പൂർണ്ണമായി വിശ്വസിക്കുന്നു കർത്താവേ. ഹല്ലേലൂയ. യേശുവിനാൽ ഹല്ലേലൂയ രോഗസൗഖ്യങ്ങൾ ഇപ്പോൾ സംഭവിക്കട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു കർത്താവേ. ഹല്ലേലൂയ. കോവിഡിൻ്റെ എല്ലാ അണുക്കളും ഹല്ലേലൂയ ഈ നിമിഷം ഇല്ലാതെ ആവട്ടെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു കർത്താവേ. ജനങ്ങളുടെ മേൽ ഹല്ലേലൂയ, ഹോസ്പിറ്റലായിരിക്കുന്നവരുടെ മേൽ, ക്വാറന്റൈനിലായിരിക്കുന്ന വ്യക്തികളുടെ മേലെല്ലാം ദൈവിക സൗഖ്യം കൊണ്ട് ഇന്ന് പകൽക്കാലം ദൈവമോട് നിറയ്ക്കുന്നതിനാൽ ഞങ്ങൾ നന്ദി പറയുന്നു. ഇനിയുള്ള ഹല്ലേലൂയ ആരോഗ്യ മേഖലയിൽ ഹല്ലേലൂയ ഹല്ലേലൂയ പ്രവർത്തിക്കുന്ന വ്യക്തികളുടെ മേലെല്ലാം ദൈവികമായ ഒരു പ്രൊട്ടക്ഷൻ അവരുടെ മേൽ കർത്താവ് അയക്കുന്നതിനാൽ ഞങ്ങൾ നന്ദി പറയുന്നു കർത്താവേ. ആ ദേശത്തെ കർത്താവ് തൊട്ടതിനാൽ ഞങ്ങൾ നന്ദി പറയുന്നു. സൗഖ്യം പകർന്നതിനാൽ ഞങ്ങൾ നന്ദി പറയുന്നു. യേശുവിന്റെ നാമത്തിൽ തന്നെ അമേൻ. ഹല്ലേലൂയ. നമ്മൾ തുടർന്ന് പ്രാർത്ഥിക്കുകയാണ്. പല ആളുകളും പറയുന്ന, വിദഗ്ധന്മാരും പറയുന്നത്, ഇതിനുശേഷം സാമ്പത്തികമായി ചില പ്രശ്നങ്ങളുണ്ടാകും, ചില ജോലികൾ നഷ്ടപ്പെട്ടു, ചില വ്യവസായ സ്ഥാപനങ്ങൾ ക്ലോസ് ചെയ്യപ്പെടും, അങ്ങനെ സാമ്പത്തിക മാന്ദ്യവും പ്രശ്നങ്ങളും എല്ലാം ഉണ്ടാകും. ചിലരൊക്കെ പറയുന്നു പട്ടിണി ഉണ്ടാകും, ഭക്ഷണ സാധനങ്ങൾ കുറയും. നമ്മളെല്ലാം അതിനു വേണ്ടി ദൈവം പ്രാർത്ഥിക്കാൻ പോവുകയാണ്. ഈ രോഗം എല്ലാം നമുക്ക് നെഗറ്റീവായിട്ട് വരാനുള്ളതാണ് വന്നതെങ്കിൽ ദൈവം ഇതിനകത്തൊക്കെ എന്തൊക്കെയോ പുതിയ കാര്യങ്ങൾ കർത്താവ് ചെയ്യാൻ പോകുന്നത് വിശ്വാസത്താൽ കണ്ടുകൊണ്ട് പ്രാർത്ഥിക്കുക. ഹല്ലേലൂയ. വലിയ വലിയ ബിസിനസ് സ്ഥാപനങ്ങൾ അത് നിന്നു പോയാൽ കൊച്ചു കൊച്ചു ബിസിനസ്സുകൾ കർത്താവിന് വേണമെങ്കിൽ എഴുന്നേൽപ്പിക്കാൻ വരും. വലിയ വലിയ ഫാക്ടറികൾ പൂട്ടിപ്പോയാൽ വീടുകളിൽ ചിലതൊക്കെ ദൈവത്തിന് തുറക്കാൻ കഴിയും. ഹല്ലേലൂയ. പുതിയ വഴികൾ, കൃഷിയൊക്കെ നിന്ന് പോയിട്ടുണ്ടെങ്കിൽ വീടുകളിൽ ദൈവത്തിൻ്റെ കൃഷി എല്ലാം കർത്താവ് പുതിയത് ലോകത്തേക്ക് അയക്കാൻ പോവുകയാണ്. നമുക്ക് ഒരുമിച്ച് ചേർന്ന് പ്രാർത്ഥിക്കാം, പ്രത്യേകിച്ച് നമ്മുടെ കേരളം, ഇന്ത്യ. ഹല്ലേലൂയ. അങ്ങനെ ഒരു ഒരു സാമ്പത്തികമായ ഞെരുക്കത്തിലേക്ക് വല്ലാതെ അങ്ങോട്ട് പോകാതെ ചില പുതിയ രീതിയിലേക്ക് ഇന്ത്യയെ കർത്താവ് മാറ്റുന്നതിന് വേണ്ടി, ഒരു പുതിയ എക്കോണമിക് സിസ്റ്റം ഉണ്ടാകുന്നതിന് വേണ്ടി, പുതിയ വ്യവസായ സിസ്റ്റങ്ങൾ ഉണ്ടാകുന്നതിന് വേണ്ടി നമുക്ക് ഒരുമിച്ച് ചേർന്ന് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. കാർഷിക രീതിയിൽ ചില വ്യത്യാസങ്ങൾ ഉണ്ടാകുന്നതിന് വേണ്ടി ഹല്ലേലൂയ. കർത്താവ്, ഞങ്ങൾ അങ്ങയുടെ സന്നിധിയിലേക്ക് വരികയാണ്. ഹല്ലേലൂയ. ഇപ്പോഴുണ്ടായിരിക്കുന്ന ഈ മഹാമാരിയുടെ ആഫ്റ്റർ ഇഫക്റ്റായിട്ട് വരാൻ പോകുന്ന പല കാര്യങ്ങളുണ്ടല്ലോ കർത്താവ്, അതിൻ്റെ ശക്തിയെ കർത്താവ് കുറയ്ക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു കർത്താവ്. ഞങ്ങളുടെ കേരളത്തിൽ അത് പട്ടിണിയിലേക്ക് വരാതെ ദൈവം സംരക്ഷിക്കണമേ കർത്താവ്. ഹല്ലേലൂയ. ജോലി പലർക്കും നഷ്ടപ്പെടുമ്പോൾ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു വേറെ പുതിയ രീതിയിൽ അവർക്ക് വരുമാന മാർഗങ്ങൾ ഉണ്ടാകട്ടെ കർത്താവേ. ഹല്ലേലൂയ. ജനം എഴുന്നേക്കട്ടെ കർത്താവേ, തളരാതെ ജനം എഴുന്നേറ്റ് നിന്നുകൊണ്ട്, ഞങ്ങളുടെ ഗവൺമെൻറ് എഴുന്നേറ്റ് നിന്നുകൊണ്ട് എല്ലാവരും കൂടെ ചേർന്ന് നിൽക്കുമ്പോൾ കർത്താവേ, ഞങ്ങളുടെ രാജ്യത്തെ വീണ്ടും പണിയുവാൻ, ഞങ്ങളുടെ കേരളത്തെ വീണ്ടും പണിയുവാൻ ദൈവം സഹായിക്കാൻ പോകുന്നതിനാൽ നന്ദി പറയുന്നു കർത്താവേ. പുതിയ ചില വ്യവസ്ഥകൾ, പുതിയ രീതിയിലുള്ള വരുമാന മാർഗങ്ങൾ, പുതിയ രീതിയിലുള്ള കൃഷി രീതികൾ, ഹല്ലേലൂയ കർത്താവേ, അങ്ങയുടെ കൃപയാൽ, അങ്ങയുടെ അനുഗ്രഹത്താൽ ഞങ്ങളുടെ കേരളത്തിൽ, ഇന്ത്യയിൽ കർത്താവ് ചെയ്യാൻ പോകുന്നതിന് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. വിശ്വാസത്താൽ ഞങ്ങൾ പ്രഖ്യാപിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്. ഹല്ലേലൂയ. ഞങ്ങളുടെ ദേശം അനുഗ്രഹത്തിലേക്ക് നടക്കാൻ പോവുകയാണ്.
ഹല്ലേലൂയ ഭക്ഷ്യമേഖലയിൽ സമൃദ്ധി വരാൻ പോവുകയാണ്. ജോലികൾ യേശുവിൻ്റെ നാമത്തിൽ വർദ്ധിക്കാൻ പോവുകയാണ്. ഞങ്ങളിപ്പോൾ വിശ്വാസത്താൽ പ്രാർത്ഥിക്കുകയാണ്, പ്രഖ്യാപിക്കുകയാണ് യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. തുടർന്ന് നമ്മൾ ഇന്ത്യക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കാൻ പോവുകയാണ്. ഹല്ലേലൂയ, നമ്മളായിരിക്കുന്ന രാജ്യത്തിൽ ഓർത്ത് നമുക്ക് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ, ഒത്തിരി ജനങ്ങൾ കഷ്ടതയിലൂടെ പ്രയാസങ്ങളിലൂടെ എല്ലാം കടന്നു പോകുമ്പോൾ ദൈവമക്കളെ, ദൈവം നൽകിയിരിക്കുന്ന ആ ഉത്തരവാദിത്തോടെ ഹല്ലേലൂയ നമുക്ക് ഒരുമിച്ച് കൈകോർത്ത് നമ്മുടെ ദേശത്തിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ, താങ്ക് യു ലോർഡ്. നല്ല കർത്താവേ, ഇന്ത്യയെ ഓർത്ത് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു, ഭരണാധികാരികളെ ഓർത്ത് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ, ഇന്ത്യയുടെ അവസ്ഥകളെ ഓർത്ത് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ, ഈ സീസൺ എല്ലാം മാറി കർത്താവ് ഞങ്ങൾക്ക് വേണ്ടി ചില പുതിയത് ചെയ്യുന്നതിനാൽ, ഇതിൻ്റെ പിന്നിൽ ഒരുക്കിക്കൊണ്ടിരിക്കുന്നതിനാൽ ഞങ്ങൾ നന്ദി പറയുന്നു കർത്താവേ. ഞങ്ങൾ ആത്മീയ കണ്ണുകളാൽ അത് കാണുന്നു കർത്താവേ. ഹല്ലേലൂയ, ഹല്ലേലൂയ. എല്ലാം നന്മയ്ക്കായി ഒരുക്കുന്ന ദൈവത്തിൻ്റെ സാന്നിധ്യം ഹല്ലേലൂയ ദേശത്ത് ചലിക്കട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ. കഷ്ടതകൾ മാറി, നിരാശകൾ മാറി, സമൃദ്ധിയുടെ ഒരു കാലഘട്ടങ്ങളിലേക്ക് ദൈവം തൻ്റെ ജനത്തെ, തൻ്റെ മക്കളെ, രാജ്യത്തെ എല്ലാം അവിടുന്ന് നടത്തുവാൻ പോകുന്നതിനാൽ ഞങ്ങൾ നന്ദി പറയുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ. ദൈവജനം പറയും, നിത്യ തേജസ്സിൻ്റെ ഘനം ഓർത്താൽ ഈ നൊടി നേരത്തേക്കുള്ള കഷ്ടങ്ങൾ സാരമില്ല എന്ന് ദൈവത്തിൻ്റെ വചനം പറയുന്നു. ഈ കഷ്ടങ്ങൾ നൊടി നേരത്തേക്ക് വിശ്വസിച്ചുകൊണ്ട് ഹല്ലേലൂയ, നിത്യമായത് ദൈവം നമുക്ക് ഒരുക്കുന്നു എന്നുള്ള പ്രത്യാശയോടെ ഇന്ന് എത്ര ദൈവമക്കളായിരിക്കുന്നു. ഹല്ലേലൂയ, ഞങ്ങൾക്കായി ഒരുക്കുന്ന വിശാലതയോർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു കർത്താവേ. ഹല്ലേലൂയ, നിന്റെ സാന്നിധ്യം ഞങ്ങളെ ബലപ്പെടുത്തുന്നതിനാൽ, ഹല്ലേലൂയ, നിന്റെ സാന്നിധ്യം ഞങ്ങളെ നിർത്തുന്നതിനാൽ ഞങ്ങൾ നന്ദി പറയുന്നു. വീഴാതെ ഞങ്ങളെ താങ്ങുന്ന ദൈവകൃപയ്ക്കായി ഞങ്ങൾ നന്ദി പറയുന്നു യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ. നമ്മളിപ്പോൾ പ്രാർത്ഥിക്കുന്നു നമ്മുടെ ഇന്നത്തെ മിറക്കിൾ സർവീസിൻ്റെ അനുഗ്രഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം. ഇത് ഒത്തിരി സ്ഥലങ്ങളിൽ ഞങ്ങളോടൊപ്പം നിങ്ങൾ വീടുകളിലും മൊബൈലിലൂടെ എല്ലാം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. കാണുന്ന സ്ഥലങ്ങളിൽ കർത്താവ് വലിയ രോഗസൗഖ്യങ്ങളും അത്ഭുതങ്ങളും ഇന്ന് കർത്താവ് ചെയ്യുന്നതിന് വേണ്ടി, ആരാധനകളിലും ശുശ്രൂഷകളിലും എല്ലാം ദൈവിക അഭിഷേകം ഇറങ്ങുന്നതിന് വേണ്ടി എല്ലാവരും നിങ്ങളായിരിക്കുന്ന സ്ഥലങ്ങളിൽ കൈകൾ ഉയർത്തി കർത്താവിനോട് പ്രാർത്ഥിച്ച് കർത്താവെ, ഇന്ന് അങ്ങയുടെ സാന്നിധ്യം ഞങ്ങൾക്ക് വേണം കർത്താവെ. അങ്ങയുടെ അഭിഷേകത്തെ ഞങ്ങൾക്ക് അനുഭവിക്കണം. ഇന്ന് ഞങ്ങളുടെ ഇടയിൽ രോഗികൾ സൗഖ്യമാകപ്പെട്ടെ കർത്താവെ. ആശുപത്രികളിൽ രോഗികളായിരിക്കുന്നവരുണ്ട്. ഹല്ലേലൂയ, അവരുടെ കിടക്കയിൽ ദൈവത്തിൻ്റെ സാന്നിധ്യം ഇറങ്ങുന്നതിന് വേണ്ടി ഈ സമയത്ത് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ് കർത്താവേ. ഇന്നത്തെ മിറക്കിൾ സർവീസ് ഹല്ലേലൂയ ആയിരങ്ങൾക്ക് അനുഗ്രഹമായി കർത്താവ് മാറ്റുന്നതിനെ ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു കർത്താവേ. ഞങ്ങളുടെ എല്ലാവരുടെ ഹൃദയത്തിൽ ആശ്വാസമാകുന്ന, വിശ്വാസം നൽകുന്ന ദൈവികമായ വെളിപ്പാടുകൾ കർത്താവെ, സ്വർഗത്തിലെ ദൈവം സ്വർഗീയമായ മന്ന ഇന്ന് ഞങ്ങൾക്ക് നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ. ഇന്നത്തെ മിറക്കിൾ സർവീസിനെ പരിശുദ്ധ ആത്മാവിന്റെ കൈകളിലേക്ക് ഈ സമയത്ത് ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. പരിശുദ്ധാത്മാവേ, അങ്ങ് പൂർണ്ണ നിയന്ത്രണം ഏറ്റെടുത്തതിനായി നന്ദി പറയുന്നു. അത്ഭുതങ്ങളും ദൈവശക്തിയും ദൈവിക കൃപയും ഒഴുകാൻ പോകുന്നതിനായി ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുകയാണ്. പ്രാർത്ഥന കേട്ടതിനായി നന്ദി. യേശുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ഹല്ലേലൂയ, ആമേൻ. ശക്തമായി നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. ആമേൻ. കർത്താവിൻ്റെ വിശ്വസ്തതയ്ക്ക്, അവിടുത്തേക്ക് നമ്മോടുള്ള കരുണയ്ക്ക് മാറ്റമില്ല. സാഹചര്യങ്ങൾ മാറുന്നു, രാഷ്ട്രങ്ങൾ മാറുന്നു, സാമ്പത്തിക നിലവാരം മാറുന്നു, ആരോഗ്യപരമായും നയതന്ത്രപരമായും വലിയ കാര്യങ്ങൾ നിയന്ത്രിച്ചു കൊണ്ടിരുന്നവർ അടിവതിർന്ന ഈ കാലഘട്ടത്തിൽ കർത്താവിൻ്റെ സിംഹാസനം എന്നുവെന്നേക്ക് നിലനിൽക്കുന്നു. അവന് നമ്മോടുള്ള വിശ്വസ്തതയ്ക്ക് മാറ്റമില്ല. ഹല്ലേലൂയ. ക്ഷാമകാലത്തും നമ്മെ ക്ഷേമമായി പോറ്റുന്ന ഒരു കർത്താവുണ്ട്. നിങ്ങളായിരിക്കുന്ന ഭവനങ്ങളിൽ സാധിക്കുമെങ്കിൽ കരങ്ങൾ ഉയർത്തി ആ കർത്താവിൻ്റെ നന്മയോർത്ത് കർത്താവിനെ ഒന്ന് സ്തുതിക്കാം. കർത്താവ് കണ്ണിലെ കൃഷ്ണമണി പോലെ നമ്മളെ പരിപാലിക്കുന്നതിനായി ഹല്ലേലൂയ, ഹല്ലേലൂയ. എത്രത്തോളം കർത്താവ് നമുക്ക് ആവശ്യമുള്ളതെല്ലാം തന്നുകൊണ്ടിരിക്കുന്നതിനായി സ്തോത്രം ചെയ്യാം. എത്ര നല്ലവൻ, മതിയായവൻ, എന്നെ കരുതുന്ന കർത്താവൻ. എത്ര നല്ലവൻ, മതിയായവൻ, എന്നെ കരുതുന്ന കർത്താവൻ. എന്റെ ആവശ്യമെല്ലാം അറിഞ്ഞിടുന്ന ഏറ്റവും അടുത്ത സഹായകൻ.
കരങ്ങളെ ചേർത്തടിച്ച് നമുക്ക് ചേർന്ന് പാടാം. എത്ര നല്ലവൻ മതിയായവൻ എന്നെ കരുതുന്ന കർത്താവൻ, എത്ര നല്ലവൻ മതിയായവൻ എന്നെ കരുതുന്ന കർത്താവൻ, എന്റെ ആവശ്യങ്ങൾ എല്ലാം അറിഞ്ഞിടുന്ന എന്റെ മടുത്ത സഹായകൻ, എന്റെ ആവശ്യങ്ങൾ എല്ലാം അറിഞ്ഞിടുന്ന എന്റെ മടുത്ത സഹായകൻ, അവൻ വഴികളെ ഞാൻ അറിഞ്ഞ് അനുഗമിച്ചിടും അവരുടെ ചുവടുകളും, അനുഗമിച്ചിടും അവരുടെ ചുവടുകളും, ദൈവകൃപയിൽ ഞാൻ ആശ്രയിച്ച് ഇഹലോകമോ തരുകില്ലൊരു സുഖവും മനഃശാന്തിയതും, ഇഹലോകമോ തരുകില്ലൊരു സുഖവും ശാന്തിയതും, എന്റെ യേശുവിന്റെ തിരുസന്നിധിയിൽ എന്തുമാനന്ദമുണ്ടെനിക്ക്, എന്റെ യേശുവിന്റെ തിരുസന്നിധിയിൽ എന്തുമാനന്ദമുണ്ടെനിക്ക്, ദൈവകൃപയിൽ ഞാൻ ആശ്രയിച്ച് അവൻ വഴികളെ ഞാൻ അറിഞ്ഞ് അനുഭവിച്ചിടും അവരുടെ യേശുവിന്റെ പാദങ്ങളെ മനോവേദന കലശോധന മമ ജീവിത പാദയതിൽ, മനോവേദന കലശോധന മമ ജീവിത പാദയതിൽ, പര തേടിയിടുമ്പോൾ അന്നനാഥന പവിചാരിതരാശ്വസിക്കും, പര തേടിയിടുമ്പോൾ എന്റെ ആയുസ്യം, എന്റെ ആയുസ്യം ദിനമോക്കെയും തന്റെ നാമമഹത്വത്തിനായി, എന്റെ ആയുസ്യം ദിനമോക്കെയും തന്റെ നാമമഹത്വത്തിനായി, ഒരു കൈത്തിരി പോൽ കത്തിയെരിഞ്ഞൊരിക്കൽ നിറഞ്ഞിടുന്ന, ഒരു കൈത്തിരി പോൽ കത്തിയെരിഞ്ഞൊരിക്കൽ ചേർന്ന് പാടാമോ, യേശുവെ പോരാരുമില്ല,
സ്വർഗത്തിലില്ല ഭൂമിയിലില്ല പാതാളത്തിലില്ല ഞങ്ങളെ കരുതുന്ന കർത്താവ് ഒരു നാൾ ഞങ്ങളെ കൈവിടില്ല എന്ന് പറഞ്ഞ കർത്താവ് ഞങ്ങളുടെ വലതു കരത്തിൽ മുറുകെ പിടിച്ചിരിക്കുന്നതിനാൽ ഞങ്ങൾ നന്ദി പറയുന്നു ദൈവമക്കളെ നമ്മുടെ ആരാധന സ്വീകരിക്കുവാൻ എല്ലാ നാളും എല്ലാ കാലഘട്ടത്തിലും യേശു മാത്രമാണ് യോഗ്യൻ അവിടുന്ന് മാത്രമാണ് നമുക്ക് വേണ്ടി തന്റെ ജീവനെ തന്ന കർത്താവ് നമ്മളൊരു നാളും സാഹചര്യങ്ങൾ മാറിപ്പോകുമ്പോൾ ഗവൺമെൻറ്റുകൾ മാറിപ്പോകുമ്പോൾ നിയമങ്ങൾ മാറിപ്പോകുമ്പോൾ കർത്താവിന് നമ്മോടുള്ള സ്നേഹത്തിന് മാറ്റമില്ല നിങ്ങളുടെ വീടിനകത്ത് ആ യേശുവിൻ്റെ സാന്നിധ്യമുണ്ട് എത്ര പേർ അത് വിശ്വസിക്കുന്നുണ്ട് കർത്താവ് നിങ്ങളുടെ വലങ്കരത്തിൽ പിടിച്ചിരിക്കുകയാണ് ഹല്ലേലൂയ കർത്താവിൽ നിങ്ങൾ ആശ്രയിക്കുമ്പോൾ നിങ്ങളൊരു സീയോൻ പർവ്വതം പോലെയായിരിക്കും അമേൻ വീണ്ടും നമ്മൾ പ്രാർത്ഥിക്കാൻ പോവുകയാണ് എത്ര പേർ പ്രാർത്ഥിക്കുവാൻ തയ്യാറാണ് ഹല്ലേലൂയ നമുക്ക് ഓൺലൈനായിട്ട് ലഭിച്ചിരിക്കുന്ന ചില പ്രാർത്ഥനാ വിഷയങ്ങൾക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കാൻ പോകുന്ന ഷൈജു ബ്രദർ നമ്മളെ പ്രാർത്ഥന ലീഡ് ചെയ്യും ഫേസ്ബുക്കിലൂടെ വാട്സപ്പിലൂടെയൊക്കെ നമുക്ക് ലഭിച്ചിരിക്കുന്ന പ്രാർത്ഥനാ വിഷയങ്ങളാണ് ആദ്യമായി നമ്മൾ പ്രാർത്ഥിക്കാൻ പോകുന്നത് ഒരു ജേക്കബ് ജോസ് എന്ന് പറയുന്ന നിലമ്പൂരിൽ നിന്നുള്ള ഒരു ബ്രദറാണ് തനിക്ക് 20 ലക്ഷം രൂപയുടെ ഒരു കടമുണ്ട് അത് ഒരു വസ്തു വിൽക്കുന്നതിന് വേണ്ടി താൻ അതിനുവേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് അദ്ദേഹത്തിൻ്റെ ആ കടം മാറുന്നതിന് വേണ്ടി നമുക്ക് ഒരുമിച്ച് ചേർന്ന് എല്ലാവരും ചേർന്ന് ഈ സമയത്ത് പ്രാർത്ഥിക്കാൻ കർത്താവ് സ്വർഗീയ പിതാവേ ഹല്ലേലൂയ അദ്ദേഹത്തെ ഞങ്ങളുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു തൻ്റെ ആ പ്രശ്നത്തെ ദൈവകരങ്ങളിലേക്ക് ഞങ്ങളിപ്പോൾ ഈ ലൈവ് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും ചേർന്ന് സമർപ്പിക്കുന്നു കർത്താവേ കർത്താവേ ആ കടങ്ങൾ മുഴുവൻ മാറിപ്പോകട്ടെ ദൈവം അത്ഭുതകരമായ വസ്തു വിൽക്കുന്നതിന് വേണ്ടി ചില വഴികൾ അങ്ങ് തുറക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു കർത്താവേ ഞങ്ങളുടെ പ്രാർത്ഥനകൾ മുഴുവൻ യേശുവിൻ്റെ നാമത്തിൽ സ്വർഗീയ പിതാവിൻ്റെ സന്നിധിയിലേക്ക് ഞങ്ങളിപ്പോൾ സമർപ്പിക്കുകയാണ് കർത്താവേ
അതിൻ്റെ മറുപടികൾ സ്വർഗത്തിൽ നിന്ന് കർത്താവ് അയച്ചതിനായി ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. അങ്ങ് ആ പ്രാർത്ഥന കേട്ടതിനായി നന്ദി. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. അടുത്തതായി നമ്മൾ ഒരുമിച്ച് ചേർന്ന് പ്രാർത്ഥിക്കുവാൻ പോകുന്നത് ജോ എന്ന് പറഞ്ഞ ബ്രദറിൻ്റെ കുടുംബത്തിന് വേണ്ടിയിട്ടാണ്. ആ കുടുംബം വളരെയധികം പ്രശ്നത്തിലൂടെ ഡിവോഴ്സിൻ്റെ വക്ക് വരെ എത്തിച്ചെന്ന് നിൽക്കുന്ന ഒരു വിഷമഘട്ടത്തിലാണ് ഇപ്പോൾ ഒരുമിച്ച് ചേർന്ന് പോയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഒരുമിച്ച് ചേർന്ന് ആ ഒരു വക്കിൽ നിന്ന്, ആ പ്രശ്നത്തിൽ നിന്ന്, വേദനയിൽ നിന്ന് അവർ വീണ്ടും സ്നേഹത്തിലും കൂടുതൽ ബന്ധത്തിലും എല്ലാ രീതിയിലുമുള്ള നല്ലതായ ഒരു ബന്ധത്തിലേക്ക് തിരികെ മടങ്ങി വരുവാൻ വേണ്ടി നമ്മൾ ഒരുമിച്ച് ചേർന്ന് പ്രാർത്ഥിക്കുവാനായി പോവുകയാണ്. വലിയ കഥാവേ, ഞങ്ങൾ ആ കുടുംബത്തിനെ നിൻ്റെ കരങ്ങളിലേക്ക്, അപ്പൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിച്ചു പ്രാർത്ഥിക്കുകയാണ്. കഥാവെ, ഇപ്പോഴവർ നേരിട്ട് കൊണ്ടിരിക്കുന്ന എല്ലാ പ്രശ്നവും പിണക്കവും വേദനയും വിഷമവും എല്ലാം യേശു കർത്താവിൻ്റെ നാമത്തിൽ മാറിപ്പോകട്ടെ കർത്താവെ. ഹല്ലേലൂയ, ദൈവം ഒരുമിപ്പിച്ചതാണ് കഥാവെ. അവർ ഒരിക്കലും പിരിയാതെ കഥാവെ കൂടുതൽ സ്നേഹത്തിൽ കരുതലിൽ കഥാവെ അവർ മുൻപിലേക്ക് പോകുന്നതിനായി നന്ദി പറയുകയാണ് യേശു കർത്താവിൻ്റെ നാമത്തിൽ. ഞങ്ങൾ ഒരുമിച്ച് ചേർന്ന് പ്രാർത്ഥിക്കുകയാണ് കർത്താവെ. ആ കുടുംബത്തിൻ്റെ മേൽ അങ്ങയുടെ അത്ഭുതകരം ചലിച്ചതിനായി കഥാവെ, നന്മയെ പകർന്നതിനായി നന്ദി പറയുന്നു. പ്രാർത്ഥന കേട്ട വലിയ കൃപയ്ക്കായി നന്ദി. യേശു കർത്താവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. ആമേൻ. ഒരു ജോയി എന്ന ഒരു വ്യക്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടി റിക്വസ്റ്റ് വന്നിട്ടുണ്ട്. 48 വയസ്സുണ്ട്. ബ്രെയിൻ ട്യൂമർ കഴിഞ്ഞിട്ട് അദ്ദേഹത്തിൻ്റെ വലത് കൈയും വലത് കാലും പാരലൈസ്ഡ് ആയിട്ട് കിടക്കുകയാണ്. നമുക്ക് എല്ലാവർക്കും ചേർന്ന് അദ്ദേഹം വിടുതൽ പ്രാപിക്കുന്നതിന് വേണ്ടി, സൗഖ്യം പ്രാപിക്കുന്നതിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. കഥാവേ, ജോയി എന്ന് പറയുന്ന വ്യക്തി ഇപ്പോൾ തിരുകരങ്ങളിൽ സമർപ്പിക്കുന്ന കഥാവ്. ഹല്ലേലൂയ, ഞങ്ങൾ ഈ പ്രാർത്ഥിക്കുന്ന സമയത്ത് യേശു കഥാവേ അങ്ങനെ സൗഖ്യമാക്കുന്ന ശക്തി അദ്ദേഹത്തിൻ്റെ മേൽ വന്നിറങ്ങട്ടെ എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവേ. യേശു കർത്താവേ, ഞങ്ങളുടെ ആണിപ്പഴുതേറ്റ കരങ്ങൾ ഇപ്പോൾ ആ ജോയി ബ്രദറിൻ്റെ മേൽ അങ്ങ് വെച്ച്, ഹല്ലേലൂയ, അങ്ങ് കൈവെക്കുമ്പോൾ അങ്ങയുടെ ശക്തി അദ്ദേഹത്തിൻ്റെ ശരീരത്തിലേക്ക് വ്യാപരിച്ച്, ഹല്ലേലൂയ, അദ്ദേഹം ജീവൻ പ്രാപിക്കട്ടെ. തളർന്ന കൈകൾ അത് നേരെയാകട്ടെ കർത്താവേ, അത് ചലിക്കുവാൻ തുടങ്ങട്ടെ. ഹല്ലേലൂയ, ദൈവിക ശക്തി അദ്ദേഹത്തിൻ്റെ മേൽ വ്യാപരിക്കട്ടെ കർത്താവേ. അദ്ദേഹം എഴുന്നേറ്റ് നടന്ന് തൻ്റെ ജോലികളൊക്കെ ചെയ്ത് കുടുംബത്തെ പാലിക്കുവാൻ തക്കവണ്ണം ദൈവികമായൊരു വിടുതലിനെ കർത്താവ് അദ്ദേഹത്തിന് കൊടുക്കുന്നതിനായി നന്ദി പറയുന്നു. പ്രാർത്ഥന കേൾക്കുന്നതിന് നന്ദി. യേശുവിൻ്റെ നാമത്തിൽ തന്നെ. അടുത്തതായി ഒരു സഹോദരൻ തൻ്റെ കുടുംബത്തിൽ ഇതുപോലെ തന്നെയാണ്, കുടുംബത്തിൽ പ്രശ്നമായിട്ട് ഭാര്യ പിരിഞ്ഞു നിൽക്കുകയാണ്, തമ്മിൽ വേർപിരിഞ്ഞു നിൽക്കുകയാണ്. തൻ്റെ ഭാര്യ തിരികെ മടങ്ങി ഭവനത്തിലേക്ക് വരുവാനായി ഒരു പിണക്കവുമില്ലാതെ അവർ മുൻപിലേക്ക് പോകുവാൻ വേണ്ടി നമുക്ക് ആ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം. യേശുവിൻ്റെ നാമത്തിൽ കർത്താവെ, ഈ കുടുംബത്തിനായി ഞങ്ങൾ ഒരുമിച്ച് ചേർന്ന് പ്രാർത്ഥിക്കുകയാണ് കർത്താവെ. ഏറിയ നാളായിട്ട് കർത്താവെ താനും ഭാര്യയുമായി പിണക്കത്തിലാണ്, എന്നാൽ യേശു കർത്താവിൻ്റെ നാമത്തിൽ കർത്താവെ ഞങ്ങൾ ഒരുമിച്ച് ചേർന്ന് പ്രാർത്ഥിക്കുമ്പോൾ ആ കുടുംബബന്ധത്തിനകത്ത് ദൈവത്തിൻ്റെ കരം ചലിക്കണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ് യേശുവിൻ്റെ നാമത്തിൽ കർത്താവേ. എല്ലാ വിഷമങ്ങളും മാറി, എല്ലാ പിണക്കവും മാറി യേശുവിൻ്റെ നാമത്തിൽ കർത്താവേ. അവർ ഒത്തൊരുമിച്ച് ജീവിക്കുന്ന ദിവസങ്ങൾ വരുന്ന നാളുകളിൽ വന്നു ചേരട്ടെ എന്ന് യേശു കർത്താവിൻ്റെ നാമത്തിൽ ഞങ്ങൾ ഒരുമിച്ച് ചേർന്ന് പ്രാർത്ഥിക്കുകയാണ്. കർത്താവിൻ്റെ അത്ഭുതകരം ആ കുടുംബത്തിൻ്റെ മേൽ ചലിക്കട്ടെ, ഒരു ആശ്വാസം ചലിക്കട്ടെ യേശുവിൻ്റെ നാമത്തിൽ. ഒരുമിച്ച് ചേർന്ന് കർത്താവേ മാതൃകയുള്ള കുടുംബമായി അവർ ജീവിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ് കർത്താവ്. പ്രാർത്ഥന കേട്ട വലിയ കൃപയ്ക്കായി നന്ദി. യേശു കർത്താവിൻ്റെ നാമത്തിൽ തന്നെ. മറ്റൊരു സഹോദരൻ തന്നെ പ്രാർത്ഥന വിഷയം അറിയിച്ചിരിക്കുന്നത്, ഈ മെയ് 22 തൻ്റെ കുഞ്ഞ് മരിച്ചിട്ട് ഒരു വർഷമാകുന്ന ദിവസമാണ് ദൈവം അവർക്കൊരു അനുഗ്രഹിക്കപ്പെട്ടൊരു കുഞ്ഞ് ലഭിക്കുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കാൻ പറഞ്ഞു. ഭാര്യ മടങ്ങി വരുന്നതിന് വേണ്ടി, കുടുംബത്തിലെ ചില പ്രശ്നങ്ങളൊക്കെ അത് മാറുന്നതിന് വേണ്ടി നമുക്ക് ഒരുമിച്ച് ചേർന്ന് പ്രാർത്ഥിക്കുക. കർത്താവേ, ഞങ്ങൾ ഒരുമിച്ച് ചേർന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവേ, ദൈവികമായ അത്ഭുതം ആ കുടുംബത്തിൽ നടക്കട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന കർത്താവേ. കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കുന്നതിന് കുടുംബത്തിലെ സമാധാനത്തെ അങ്ങ് അയക്കണമേ. ദൈവിക അത്ഭുതത്തെ കർത്താവ് ചെയ്യുന്നതിനായി ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു കർത്താവേ. കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥനകളെല്ലാം അങ്ങ് കേട്ടതിനായി നന്ദി. യേശുവിൻ്റെ നാമത്തിൽ തന്നെ അമ്മേ. തുടർന്ന് നിങ്ങൾ പ്രാർത്ഥന വിഷയങ്ങൾ അയക്കുക, ഫേസ്ബുക്കിലൂടെ, യൂട്യൂബിലൂടെ കമൻ്റായിട്ട് നിങ്ങൾക്ക് അയക്കാം. നമ്മുടെ വാട്സപ്പ് നമ്പറുകൾ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണുവാനൊക്കെ കഴിയുന്നതാണ്. നിങ്ങൾക്കത് പ്രാർത്ഥന വിഷയങ്ങൾ അതിനകത്ത് അയക്കാം. തുടർന്നും ഞങ്ങളുടെ പ്രയർ ടീം അതിൻ്റെ പിന്നിൽ പ്രാർത്ഥിക്കുന്നതാണ്. തുടർന്ന് ഇതുപോലെയുള്ള ലൈവ് പ്രോഗ്രാമുകളിലും ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്. അമേൻ. ഹല്ലേലൂയ. അമേൻ. ഭവനങ്ങളിലിരുന്നു കൊണ്ട് ഒരു ഹല്ലേലൂയ പറയാമോ? അമേൻ. എല്ലാവരോടും ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ പറയുന്നത്, നമുക്ക് എല്ലാ ദിവസവും രാവിലെ 7 മണിക്ക് മോർണിംഗ് ഗ്ലോറി ഉണ്ട്. മോർണിംഗ് ഗ്ലോറിയുടെ ഒരു സവിശേഷത എന്ന് പറഞ്ഞാൽ ബ്രദർ ഡാമിയൻ തന്നെയാണ്
അതിലെ വചന പഠനങ്ങൾ നടത്തുന്നത്, നമുക്കുള്ള സന്ദേശങ്ങൾ നൽകുന്നത്. അപ്പോൾ തന്നെ നിങ്ങൾ കണ്ടു കാണും, ക്ഷമ സിസ്റ്ററും എല്ലാം ഒരുമിച്ച് അവർ മോർണിംഗ് ഗ്ലോറി ചെയ്തുകൊണ്ടിരിക്കുന്നു. ഏകദേശം ഏഴര വരെയാണ് ഏകദേശം അതുള്ളത്, അരമണിക്കൂർ രാവിലെ. പ്രഭാതത്തിൽ നിങ്ങൾ ലോക്ക്ഡൗണിലാണെങ്കിലും ക്വാറന്റൈനിലാണെങ്കിലും ഏത് സാഹചര്യമാണെങ്കിലും അത് നിങ്ങൾ വാച്ച് ചെയ്യുകയും അനേകർക്ക് ഷെയർ ചെയ്യുകയും ചെയ്യുക. ആ ഒരു ഫെലോഷിപ്പിൽ നിങ്ങൾക്ക് ചേർന്ന് നിൽക്കാൻ സാധിക്കും. അപ്പോൾ തന്നെ എല്ലാ ദിവസവും വൈകിട്ട് 7 മണിക്ക്, അപ്പോൾ രാവിലെ 7 മണിക്ക് മോർണിംഗ് ഗ്ലോറി, രാത്രി 7 മണിക്ക് നമ്മൾ ഭവന പ്രാർത്ഥന, ഹോം ഫെലോഷിപ്പ് നമ്മൾ നടത്തുന്നു. ഓൺലൈനായിട്ട് 1 മണിക്കൂർ നമുക്ക് പ്രാർത്ഥനയുണ്ട്, അതിൽ നിങ്ങൾ ജോയിൻ ചെയ്യുക. എന്നാൽ ഏറ്റവും പ്രധാനപ്പെട്ട നമ്മുടെ സർവീസ് എന്നുള്ളത് സൺഡേ തന്നെയാണ്. കഴിഞ്ഞ ദിവസം വാട്സപ്പിലെല്ലാം വന്ന് കണ്ട ഒരു തമാശ രൂപത്തിലാണെങ്കിലും സത്യമായൊരു കാര്യമായിരുന്നു. പിശാജ് ഇങ്ങനെ പറഞ്ഞു, ഞാനിതാ പള്ളികൾ പൂട്ടി, ആരാധനാലയങ്ങൾ ഞാൻ അടപ്പിച്ചു. എന്നാൽ ദൈവം ആ ഉത്തരം കൊടുത്തു, നീ ഒരു പള്ളി കൂട്ടിയപ്പോൾ ലക്ഷക്കണക്കിന് വീടുകളെ ഞാൻ പള്ളിയാക്കി, അല്ലെങ്കിൽ ലക്ഷക്കണക്കിന് വീടുകളെ ദൈവാലയങ്ങളാക്കി ഞാൻ വിശുദ്ധീകരിച്ചു, ഞാൻ ഉപയോഗിച്ചു. ഹല്ലേലൂയ. എല്ലാ ഞായറാഴ്ചയും ബ്ലെസ്സിങ് ടുഡേയിൽ നിന്ന്, ബ്ലെസ്സിങ് സെൻട്രലിൽ നിന്ന് നമ്മുടെ ആരാധനയുണ്ട്, ഓൺലൈൻ സൺഡേ സർവീസുണ്ട്. അത് വളരെ അനുഗ്രഹിക്കപ്പെട്ടാണ് നടക്കുന്നത്. ഈ ഞായറാഴ്ച നിങ്ങളെല്ലാവരും 9 മണിക്ക് തന്നെ ജോയിൻ ചെയ്യുക. ബ്ലെസ്സിങ് ടുഡേയുടെ യൂട്യൂബ് ചാനലിലും ഫേസ്ബുക്ക് ചാനലിലും അത് ലഭ്യമാണ്. എന്നാൽ ഹാർവസ്റ്റ് ടി വിയിലൂടെ കാണുന്നവരുണ്ടെങ്കിൽ അത് 10 മണിക്കാണ് ആരംഭിക്കുന്നത് എന്ന് ഞങ്ങൾ പ്രത്യേകമായി ഓർപ്പിക്കുകയാണ്. ദൈവം നിങ്ങൾ അനുഗ്രഹിക്കട്ടെ. തുടർന്ന് വചന ശുശ്രൂഷയ്ക്ക് വേണ്ടിയും ആരാധനയ്ക്ക് നമ്മൾ നയിക്കുവാനുമായിട്ട് നമുക്ക് ക്ഷമസിസ്റ്ററിനെ നമുക്ക് വെൽക്കം ചെയ്യാം. എത്ര പേരിന്ന് സന്തോഷത്തോടെ ദൈവസന്നിധിയിലായിരിക്കുന്നുണ്ട്. വിരോധമില്ലെങ്കിൽ നമ്മളായിരിക്കുന്ന ഭവനത്തിൽ നമുക്കൊരു ഹല്ലേലൂയ പറയാം. ഹല്ലേലൂയ. കർത്താവ് വലിയവനാണ്, വലിയവനാണ്. കാരണം ഞാൻ വിശ്വസിക്കുന്നത് എങ്ങനെയൊരു ലോക്ക്ഡൗൺ പീരീഡിൽ പോലും എന്താ പറയുക, ദൈവം പ്രത്യേകമായൊരു ജ്ഞാനവും കൃപയൊക്കെ നൽകി ഇതുപോലെയുള്ള സൗകര്യങ്ങളൊക്കെ മാസ് മീഡിയയിലൂടെ ദൈവത്തിൻ്റെ വചനമായിട്ട് എല്ലായിടത്തും ഈ വചനത്തെ പരത്തുവാൻ ദൈവം ടെക്നോളജിയെ വികസിപ്പിച്ചതോർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുകയാണ്, ആരാധിക്കുകയാണ്. കാരണം ദൈവത്തിൻ്റെ വചനം ബൈബിൾ പറയുന്നു, അതിവേഗം ഓടുന്നു, അതിവേഗം ഓടുന്നു. ഹല്ലേലൂയ. അതിവേഗം ഓടണമെങ്കിൽ മനുഷ്യൻ്റെ കാലുകൾ കൊണ്ട് മാത്രം വചനത്തെ അതിവേഗം ഓടിക്കാൻ സാധ്യമല്ല. മനുഷ്യൻ്റെ എന്താ പറയുക, മറ്റ് പ്രയത്നങ്ങളെക്കാൾ ഉപരിയായിട്ട് ദൈവം മനുഷ്യന് നൽകിയ ജ്ഞാനം ഉപയോഗിച്ചുകൊണ്ട് ടെക്നോളജിയിലൂടെ കൂടെ ദൈവത്തിൻ്റെ വചനത്തെ അതിവേഗം ഓടിക്കുവാൻ തക്കവിധം ദൈവം വലിയ കാര്യങ്ങൾ നമ്മുടെ നടുവിൽ ചെയ്തിരിക്കുകയാണ്. ഹല്ലേലൂയ. നമ്മൾ ഒരുമിച്ച് ചേർന്ന് ദൈവസന്നിധിയിലേക്ക് കണ്ണുകൾ അടച്ച് നമ്മളായിരിക്കുന്ന സ്ഥലത്ത് ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് നമ്മുടെ കണ്ണുകൾ അടയ്ക്കുമ്പോൾ കർത്താവിൻ്റെ മുഖം നമുക്കൊന്ന് അന്വേഷിക്കാം. ഹല്ലേലൂയ. ഇന്നത്തെ ദിവസം അവൻ്റെ മുഖം അന്വേഷിച്ച് അവനിൽ നിന്ന് കേട്ട് അവനിൽ നിന്ന് പഠിക്കുവാൻ ആ മുഖത്തേക്ക് നമുക്കൊന്ന് നോക്കാം. ജീസസ്, നാം യോഗ്യതകളില്ലാതെയായി പോയതാണ് സത്യം പറഞ്ഞാൽ നമ്മുടെ യോഗ്യത. എനിക്ക് യോഗ്യതയില്ല എന്ന് ഒരു വ്യക്തി ചിന്തിക്കുന്നിടത്ത് അവന് ദൈവിക യോഗ്യതയിലേക്ക് പ്രവേശിക്കാൻ അവസരം ലഭിക്കുകയാണ്. ജീസസ്, ഒരു നിമിഷം എല്ലാ കണ്ണുകളും അടച്ച് നമ്മൾ ഒരുമിച്ച് സാന്നിധ്യത്തിലേക്ക് കയറുകയാണ്. കർത്താവിന് മാത്രം കേൾക്കാവുന്നത്, കർത്താവിന് മാത്രം അറിയേണ്ടത് എന്ന് നമ്മുടെ ഹൃദയത്തിൽ ഇരിക്കുന്നത് ഓരോന്നും അവനോട് പങ്കുവെക്കുവാനുള്ള സമയമാണിത്. അവനോട് തുറന്നു പറയാനുള്ള സമയമാണ്. ഒരു ഭാരം നിങ്ങളുടെ ഹൃദയത്തിൽ ഇരിക്കുന്നുണ്ടോ, അവനോട് പറയുക. ഒരു രഹസ്യം നിങ്ങളുടെ ഹൃദയത്തിനകത്ത് ഒളിഞ്ഞിരിപ്പുണ്ടോ, അവനോട് പറയുക. ജീസസ്, ആരോടും പറഞ്ഞിട്ടും ആരും കേൾക്കാൻ കൂട്ടാക്കാത്ത ഒരു പ്രശ്നം നിങ്ങൾക്കുണ്ടോ, നിങ്ങളുടെ വീട്ടുകാരോ നാട്ടുകാരോ നിങ്ങൾ സ്നേഹിച്ചവരാരും നിങ്ങളെ കേൾക്കുന്നില്ലെങ്കിൽ ഇപ്പോൾ നിങ്ങളെ കേൾക്കുന്ന ഒരുവൻ, ജീസസ്, നിങ്ങളെ കേൾക്കാൻ സന്നദ്ധതയുള്ള ഒരുവൻ, അവനിത് നിങ്ങളുടെ തൊട്ടരികിലുണ്ട്. ഒരു നിമിഷം ആ കണ്ണുകളെല്ലാം അടച്ചു പിടിച്ച് ആ കൈകൾ രണ്ടും സ്വർഗത്തിലേക്ക് ഉയർത്തി
നിങ്ങളുടെ കയ്യിൽ ആ ഫോൺ ഇരിക്കുന്നുണ്ടെങ്കിൽ ആ ഫോൺ അങ്ങ് താഴേക്ക് വെക്ക്, അല്ലെങ്കിൽ മേശമേൽ വെക്ക്. രണ്ട് കൈകളും ഇപ്പോൾ ഉയർത്തിപ്പിടിച്ചാലോ. നേരത്തെ അംബ്രോസ് ബ്രദർ പറഞ്ഞില്ലേ, കർത്താവ് ഓരോ ഭവനങ്ങളെ ദൈവാലയങ്ങളാക്കുകയാണെന്ന്. ഇതാ ദൈവത്തിന്റെ ഷെക്കേന ഗ്ലോറി. നിങ്ങളായിരിക്കുന്ന മുറിക്കകത്തേക്ക് ഇറങ്ങി വരികയാണ്. ചിലർ യേശുവിനെ തൊടുകയാണ്, ചിലർ യേശുവിനെ ഇപ്പോൾ കാണുകയാണ്. ചിലരുടെ ശരീരത്തിലൂടെ ഒരു വിറയുന്നത് പോലെ, വിറയ്ക്കുന്നത് പോലെ ഒരു അനുഭവം നിങ്ങൾ അനുഭവിക്കുന്നുണ്ട്. രോഗസൗഖ്യങ്ങൾ ഇപ്പോൾ നടക്കുന്നതായി ഞാൻ കാണുന്നു. ആസ്മാറ്റിക് പ്രോബ്ലം. I command you to leave right now in Jesus' name. പരിശുദ്ധാത്മാവിതാ ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. നിവരാത്ത കൈവിരലുകൾ നിവരുന്ന കാഴ്ച ഞാൻ കാണുകയാണ്. നിവരാത്ത കൈവിരലുകൾ താൻ നിവരുകയാണ്. യേശുവേ എന്ന് നിങ്ങളായിരിക്കുന്ന സ്ഥലത്തൊന്ന് വിളിക്കാൻ തുടങ്ങാമോ? ചെവിയുടെ ഈ ഭാഗത്ത് വേദന, ചെവിയുടെ പുറകിൽ വേദന അനുഭവിക്കുന്ന ഒരു വ്യക്തി, നിങ്ങൾ ബ്രെയിൻ ട്യൂമർ ആണോ എന്ന് നിങ്ങൾ സംശയിക്കുക. പക്ഷെ ഒരു ട്യൂമറുമില്ല, ഇപ്പോൾ നിങ്ങൾ സൗഖ്യം പ്രാപിക്കുകയാണ്. ദേവസി എന്ന് പറയുന്ന ഒരു പേര് പരിശുദ്ധാത്മാവ് എനിക്ക് വെളിപ്പെടുത്തുന്നുണ്ട്. ആ വ്യക്തി എവിടെയാണെങ്കിലും ഇപ്പോൾ മുട്ടിന്മേൽ നിൽക്കുക. നിങ്ങളുടെ ശരീരത്തിലേക്ക് സൗഖ്യമിറങ്ങി വരുന്ന ഞാൻ കാണുന്നു. കൈകൾ രണ്ടും ഉയർത്തി പിടിച്ച് ആയിരിക്കുന്ന സ്ഥലത്ത് നാണമില്ലെങ്കിൽ, കർത്താവിനോടുള്ള സ്നേഹം അധികമായി വർദ്ധിക്കുന്നുണ്ടെങ്കിൽ, വീട്ടുകാർ നിങ്ങൾക്കൊരു പ്രശ്നമല്ലെങ്കിൽ, കൈകൾ ഉയർത്തി പിടിച്ച് യേശുവേ ഉരുണ്ടിരിക്കുന്ന ചിലത് ഇന്ന് ആരുടെയൊക്കെ ഹൃദയത്തിൽ നിന്ന് കർത്താവ് ഉരുട്ടിയെടുത്ത് മാറ്റുന്ന ഞാൻ കാണുകയാണ്. നിങ്ങൾ ഓരോ ദിവസവും പ്രാർത്ഥിക്കുമ്പോൾ അത് ഉരുകിക്കൊണ്ടിരുന്നതേയുള്ളൂ, മാറിപ്പോയിട്ടില്ലായിരുന്നു. പക്ഷെ ഇന്ന് ടാറ് കർത്താവ് ഉരുക്കിയല്ല, നിന്റെ ഹൃദയത്തിൽ നിന്ന് അതിനെ എടുത്തു മാറ്റുകയാണ്. ചിലരുടെ ഉയരാത്ത കൈകൾ ഉയരുന്നത് ഞാൻ കാണുന്നു. കൈമുട്ടുകളിലുള്ള നീരിപ്പോൾ വച്ചിട്ട കൈകൾ ഉയരുകയാണ്, ഉയരുകയാണ്, കൈകൾ ഉയരുകയാണ്,
ഉയർത്തിപ്പിടിക്കുക യേശുവേ എന്ന് വിളിച്ചുകൊണ്ട് തൊണ്ടയ്ക്കകത്തുള്ള ചില പ്രശ്നങ്ങൾ ഇപ്പോൾ സൗഖ്യമാകുന്ന ഞാൻ കാണുന്നു എന്തോ തടയുന്നത് പോലെ നിങ്ങൾക്ക് എപ്പോഴും തോന്നുന്ന ഒരു പ്രശ്നം ഇപ്പോൾ അത് താഴേക്ക് ഉരുണ്ട് മാറി നിങ്ങളുടെ തൊണ്ട ഫ്രീ ആകുകയാണ് കൈയുടെ ഈ ഭാഗത്ത് എവിടെയോ മുഴകളുള്ള അരക്കിയോ കർത്താവ് ഇപ്പോൾ സൗഖ്യമാക്കിയാണ് നിങ്ങൾ ചെയ്യേണ്ടത് മുഴകളുള്ള ഭാഗത്തേക്ക് നിങ്ങളുടെ കൈയൊന്ന് എടുത്തു വെക്കാൻ തുടങ്ങിയാലും യേശുവിൻ്റെ നാമത്തിൽ ഇപ്പോൾ ആ മുഴ അപ്രത്യക്ഷമാവുകയാണ് അത്ഭുതകരമായ സൗഖ്യം ഈ നിമിഷം കർത്താവ് നൽകുകയാണ് നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങൾ ആ സൗഖ്യം ഇപ്പോൾ തന്നെ ഇവിടെ പരിശോധിച്ച് നോക്കുക നിങ്ങൾക്ക് ആ സൗഖ്യം കിട്ടിക്കഴിഞ്ഞ ഉടൻ തന്നെ ബ്ലെസ്സിങ് ടുഡേയുടെ വാട്സപ്പ് നമ്പർ നിങ്ങൾക്കറിയാം അല്ലെങ്കിൽ ബ്രദർ ഡാമിയൻ്റെ പേഴ്സണൽ വാട്സപ്പ് നമ്പർ നിങ്ങൾക്കറിയാം ഇപ്പോൾ തന്നെ നിങ്ങൾക്കുണ്ടായ സൗഖ്യം എന്താണ് എന്നുള്ളത് ഒരു ഓഡിയോ മെസ്സേജിലൂടെ അല്ലെങ്കിൽ എഴുതിക്കൊണ്ട് ടെക്സ്റ്റ് ചെയ്തുകൊണ്ട് ദയവായി ഇപ്പോൾ തന്നെ അറിയിക്കുക അത്ഭുതകരമായ വിടുതൽ ഇപ്പോൾ തന്നെ നടക്കുക ചില കൊച്ചു കുട്ടികൾ പനിച്ചിട്ട് 3-4 ദിവസങ്ങൾ അധികമായിട്ടുള്ള കൊച്ചു കുട്ടികൾ വീട്ടിൽ പനിച്ചു കിടക്കുകയാണ് നിങ്ങൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ടില്ല ആ കുട്ടിയുടെ അടിയിലേക്ക് ഓടിച്ചെന്ന് കൈവയ്ക്കുക ഇപ്പോൾ സൗഖ്യമാവുകയാണ് യേശുവിൻ്റെ നാമത്തിൽ ബാലേ ബാലകനെ എഴുന്നേൽക്ക് എന്ന് നിങ്ങൾ വിളിച്ചു പറയുക യേശുവിൻ്റെ നാമത്തിൽ എഴുന്നേൽക്കാൻ വേണ്ടി വിളിച്ചു പറയുക ഇപ്പോൾ തന്നെ ആ കുഞ്ഞിൻ്റെ ശരീരത്തിൽ നിന്ന് പനി വിട്ടുമാറി പരിച്ഛേദം വിട്ടുമാറി എഴുന്നേൽക്കുകയാണ് Hallelujah. Thank you, Jesus. Thank you, Jesus. Thank you, Lord. Thank you, Lord. Hallelujah. അത്ഭുതകരമായ വിടുതലുകൾ പല മേഖലകളിൽ കർത്താവ് നൽകിയ കുഞ്ഞുങ്ങളില്ലാത്ത ആരും ഇത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട് എൻ്റെ കാര്യമൊന്നും പറയുന്നില്ലല്ലോ എന്ന് കർത്താവ് നിൻ്റെ കണ്ണുനീർ കണ്ടു സഹോദരി കർത്താവ് നിൻ്റെ കരച്ചിൽ കേട്ടു സഹോദരി കർത്താവ് നിൻ്റെ പ്രാർത്ഥന കേട്ട് കഴിഞ്ഞിരിക്കുകയാണ് ഈ ദിവസങ്ങളിൽ പലതും ലോക്ക്ഡൗൺ ചെയ്തു വെച്ചിരിക്കുന്ന ഈ സമയത്ത് സ്വർഗത്തിലെ ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ ഇത് നിനക്ക് വേണ്ടി റിലീസ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയമാണിത് വിശ്വസിക്കുക മാത്രം ചെയ്താൽ മതി അത്ഭുതം നീ കാണാൻ പോവുകയാണ് താങ്ക് യു ലോർഡ് കർത്താവ് ഇപ്പോൾ ഈ ജനത്തെ ഞങ്ങൾ ഒരുമിച്ച് ചേർന്ന് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുകയാണ് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ കൃപ ഇവരുടെ മേൽ വ്യാപരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നപ്പ യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ ആമേൻ സന്തോഷത്തോടെ ചേർന്ന് ആമേൻ പറയാൻ തുടങ്ങിയാലും ആമേൻ ഗോഡ് ബ്ലെസ് യു കർത്താവ് നിങ്ങളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ ഒരു പക്ഷേ നിങ്ങൾ ഈ ആരാധന സമയത്ത് ഞങ്ങളുടെ കൂടെ എഴുന്നേറ്റ് നിൽക്കുകയായിരുന്നു എങ്കിൽ ദയവായി ഈ സമയത്ത് ഇരുന്നാലും നിങ്ങൾക്ക് ഇരിക്കുവാനുള്ള സമയം കൂടിയാണ് ഇനിയുള്ള സമയം ദൈവത്തിൻ്റെ വചനത്തിലേക്ക് നമ്മൾ വളരെ പെട്ടെന്ന് കടക്കാനായിട്ട് പോവുകയാണ് ദൈവവചനം നമ്മളെ ആശ്വസിപ്പിക്കുന്ന ഒന്നാണ് ദൈവവചനം നമ്മളെ ധൈര്യപ്പെടുത്തുന്ന ഒന്നാണ് ദൈവവചനമാണ് നമ്മുടെ ഏറ്റവും വലിയ ആഹാരം എന്ന് പറയുന്നത് ഹല്ലേലൂയ അതുകൊണ്ട് ചേർന്ന് ഒരിക്കൽ കൂടി ഒരു ഹല്ലേലൂയ പറഞ്ഞാലും ഹല്ലേലൂയ ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കാനായിട്ട് പോകുന്ന സബ്ജക്റ്റ് ഇതാണ് ഫോളോ ദ ലോർഡ് ഇൻ ദ മിഡ്സ്റ്റ് ഓഫ് ഹസാർഡ്സ് ഓർ ഡിഫിക്കൽറ്റീസ് പ്രയാസങ്ങളുടെ നടുവിലും ദൈവത്തെ അനുഗമിക്കുക ഹല്ലേലൂയ പറഞ്ഞുകൊണ്ട് എഴുതുക പ്രയാസങ്ങളുടെ നടുവിലും ദൈവത്തെ അനുഗമിക്കുക ഫോളോ ദ ലോർഡ് ഇൻ ദ മിഡ്സ്റ്റ് ഓഫ് ഡിഫിക്കൽറ്റീസ് നിങ്ങളിപ്പോൾ കമൻറ്റ് ബോക്സിലൊക്കെ ഇത് ടൈപ്പ് ചെയ്യാൻ സാധിക്കുന്ന ആളുകളുണ്ടെങ്കിൽ ടൈപ്പ് ചെയ്യുക പ്രയാസങ്ങളുടെ നടുവിലും ദൈവത്തെ അനുഗമിക്കുക ഹല്ലേലൂയ നമുക്കറിയാം ദൈവത്തെ അനുഗമിക്കുക എന്ന് പറയുമ്പോൾ പുതിയ നിയമത്തിൽ യേശു കർത്താവ് പറഞ്ഞിട്ടുള്ള ഒരു കാര്യമുണ്ട് കർത്താവിനെ അനുഗമിക്കുമ്പോൾ പൂർണ്ണ ഹൃദയത്തോടെ പൂർണ്ണ മനസ്സോടെ അല്ലേ ദൈവത്തെ അനുഗമിക്കണം മത്തായിയുടെ സുവിശേഷം 16-ാം അധ്യായത്തിലേക്ക് വരുമ്പോൾ അതിൻ്റെ 24-ാമത്തെ വചനത്തിൽ പറയുന്ന ആരെങ്കിലും എന്നെ അനുഗമിക്കാൻ ഇച്ഛിക്കുന്നെങ്കിൽ അവൻ തന്നെ തന്നെ ത്യജിച്ചിട്ട് എന്ത് ചെയ്യണം തൻ്റെ ക്രൂശെടുത്ത് എന്നെ അനുഗമിക്കട്ടെ എന്നാണ് പറയുന്നത് അപ്പോൾ അനുഗമിക്കേണ്ട വ്യക്തി അയാളെ തന്നെ ത്യജിക്കണം അതിനുശേഷം തൻ്റെ ക്രൂശ് യേശുവിൻ്റെ ക്രൂശല്ല അവനവൻ്റെ ക്രൂശ് എടുത്ത്
എടുത്തിട്ട് തന്നെ അനുഗമിക്കണം എന്നാണ് പറയുന്നത്. അതുമാത്രമല്ല നമ്മൾ കർത്താവിനെ അനുഗമിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൻ്റെ ഓരോ നാളിലും നാം കർത്താവിനെ അനുഗമിക്കുന്നവരായിട്ട് മരണം. പ്രയാസങ്ങളുടെ നടുവിൽ നമ്മൾ കർത്താവിനെ അനുഗമിക്കുന്നവരായിട്ട് മരണം. ഹല്ലേലൂയ. പഴയ നിയമ ചരിത്രങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ദൈവത്തെ അനുഗമിച്ച എന്താ പറയുക പിതാമഹന്മാരെ കുറിച്ച് നമുക്ക് കാണാം. പുതിയ നിയമത്തിലും ദൈവത്തെ അനുഗമിച്ച പിതാമഹന്മാരെ കുറിച്ച് നമുക്ക് കാണാം. ഇനി സഭാ ചരിത്രങ്ങൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാലും ദൈവത്തെ അനുഗമിച്ച പിതാമഹന്മാരെ കുറിച്ച് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നതാണ്. ദൈവത്തിന് അനുഗമിക്കുക എന്ന് പറയുമ്പോൾ പറയാൻ വളരെ എളുപ്പമാണ്, പക്ഷേ അത് നടപ്പാക്കാനായിട്ട് വളരെ എളുപ്പമല്ല, വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. പക്ഷേ അതാണ് ശരിയായിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്. ബൈബിളിൽ നമുക്കറിയാം ദൈവത്തെ അനുഗമിക്കുക എന്ന് പറയുമ്പോൾ സാധാരണ രീതിയിൽ ദ വേ ഓഫ് ഫെയ്ത്ത് ഈസ് എ ബ്ലെസ്ഡ് വേ ദോ നോട്ട് ആൻ ഈസി വേ. മനസ്സിലാക്കുക, ദൈവത്തെ അനുഗമിക്കുക എന്നുള്ളത് അനുഗ്രഹിക്കപ്പെട്ട ഒരു വഴിയാണെങ്കിലും അത് അത്ര എളുപ്പമുള്ള ഒരു കാര്യമല്ല. ഹല്ലേലൂയ. ഒരിക്കൽ കൂടെ ഞാൻ ആവർത്തിക്കുകയാണ്, ദൈവത്തെ അനുഗമിക്കുക എന്നുള്ളത് കേൾക്കുമ്പോൾ തന്നെ വളരെ സന്തോഷമാണ്, അത് അനുഗ്രഹത്തിൻ്റെ ഒരു പാതയാണ്. ഇതെല്ലാം ആകുമ്പോൾ തന്നെ അത് ചെയ്യുക എന്ന് പറയുന്നത് എളുപ്പമുള്ള ഒരു കാര്യമല്ല. ദൈവത്തെ അനുഗമിക്കുന്ന ആ പാതയിലാണ് നമുക്ക് മാനസാന്തരം ഉണ്ടാകുന്നത്. ദൈവത്തെ അനുഗമിക്കുന്ന ആ പാതയിലാണ് പുത്രനെ ചുംബിക്കാൻ നമുക്ക് സാധിക്കുന്നത്. ദൈവത്തെ അനുഗമിക്കുന്ന ആ പാതയിലാണ് ദൈവികമായ നന്മകളെ നമുക്ക് പ്രാപിച്ചു എടുക്കാനായിട്ട് സാധിക്കുന്നത്. ഇത് കേൾക്കാൻ വളരെ എളുപ്പമാണ്, പ്രാപിക്കാൻ വളരെ സന്തോഷം നമുക്ക് തോന്നാറുണ്ട്, പക്ഷെ ചെയ്യാൻ അല്ലെങ്കിൽ ഇത് ആ പാതയിലൂടെ പോകാൻ അനുഗമിക്കാൻ വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. എന്നാൽ ദൈവത്തെ അനുഗമിച്ച പൂർണ്ണ ഹൃദയത്തോടെ ദൈവത്തെ അനുഗമിച്ച ഒരു വ്യക്തിയെക്കുറിച്ച് പഠിപ്പിക്കാൻ ഞാൻ പോവുകയാണ്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വന്നപ്പോൾ എനിക്ക് തോന്നുന്നു ഫാസ്റ്റിംഗ് പ്രെയറിൽ വന്ന സമയത്ത് ഞാൻ യാക്കോബിനെ കുറിച്ചാണ് നിങ്ങളെ പഠിപ്പിച്ചത്. എനിക്ക് ഈ ദിവസങ്ങളിലൊക്കെ ഞാൻ എൻ്റെ സ്റ്റഡീസിലൊക്കെ ഞാൻ കൂടുതലായിട്ട് ഇത്തരം ക്യാരക്ടർ സ്റ്റഡിയാണ് ഞാൻ നടത്തിക്കൊണ്ടിരിക്കുന്നത് ഓരോ വ്യക്തികളെക്കുറിച്ച്. കുറച്ച് നാൾ മുമ്പ് ഞാൻ എസ്ര എന്ന് പറഞ്ഞ ഒരു വ്യക്തിയെക്കുറിച്ച് പഠിപ്പിച്ചിരുന്നു. ടി വിയിലൊക്കെ ഞാനത് സംസാരിച്ചിരുന്നു. ഇത്തരം ക്യാരക്ടേഴ്സിനെ കുറിച്ച് അല്ലെങ്കിൽ ഇത്തരം കഥാപാത്രങ്ങളെക്കുറിച്ച് പഠിക്കാൻ, അവരുടെ ജീവിതം കഥകൾ മനസ്സിലാക്കാൻ വളരെ നല്ലതാണ്. പ്രത്യേകിച്ച് നമുക്ക് എല്ലാ ദിവസവും ഒരു ഡെയിലി ബൈബിൾ റീഡിംഗ് പ്രോഗ്രാം ഉണ്ടല്ലോ, അപ്പോൾ അതിനോടനുബന്ധിച്ച് തന്നെ നമ്മൾ പലത് വായിക്കുമ്പോൾ ഇത്തരത്തിലുള്ള ക്യാരക്ടേഴ്സിനെ കുറിച്ച് നമ്മുടെ മനസ്സിലേക്ക് പെട്ടെന്ന് പെട്ടെന്ന് തെളിഞ്ഞു വരാറുണ്ട്. ഓക്കെ, നമുക്ക് ഇത്തരത്തിൽ ദൈവത്തെ അനുഗമിച്ച അനുഗ്രഹിക്കപ്പെട്ട ഒരു വ്യക്തി പഴയ നിയമത്തിലുണ്ട്. അദ്ദേഹത്തിൻ്റെ പേരാണ് കാലേബ്. കെയ്ലബ് എന്നാണ് ഇംഗ്ലീഷിൽ പറയുന്നത്, കാലേബ് എന്നാണ്. അദ്ദേഹത്തിൻ്റെ ചരിത്രം നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത് സംഖ്യാപുസ്തകത്തിൽ അദ്ദേഹത്തെക്കുറിച്ച് നമുക്ക് വായിക്കാൻ സാധിക്കുന്നുണ്ട്. ആവർത്തന പുസ്തകത്തിൽ അദ്ദേഹത്തെക്കുറിച്ച് വായിക്കാൻ സാധിക്കുന്നുണ്ട്. അതുകൂടാതെ തന്നെ നമുക്ക് എന്താ പറയുക, നമുക്ക് യോശുവയുടെ പുസ്തകത്തിൽ ഒക്കെ ഇദ്ദേഹത്തിൻ്റെ ചരിത്രം നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. സംഖ്യാപുസ്തകം 14 അധ്യായത്തിലേക്ക് ദയവായി കടന്നു വന്നാലും, എന്തുകൊണ്ടാണ് ഇന്ന് ദൈവത്തെ അനുഗമിക്കുന്ന വിഷയത്തിൽ യോശുവയെ ഞാൻ തിരഞ്ഞെടുത്തത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സംഖ്യാപുസ്തകം എന്ന് വെച്ചാൽ ബുക്ക് ഓഫ് നമ്പേഴ്സ്, നമ്പേഴ്സ് എന്ന് പറയുന്ന പുസ്തകത്തിലേക്ക് വരാം നമുക്ക്. 14 അധ്യായം 24 വചനത്തിലേക്ക് വരുമ്പോൾ, എൻ്റെ ദാസനായ കാലേബോ അവന് വേറൊരു സ്വഭാവമുള്ളതുകൊണ്ടും എന്നെ പൂർണ്ണമായി അനുസരിച്ചതുകൊണ്ടും അവൻ പോയിരുന്ന ദേശത്തേക്ക് ഞാൻ അവനെ എത്തിക്കും, അവൻ്റെ സന്തതി അത് കൈവശം ആക്കും. നമ്പേഴ്സ് ചാപ്റ്റർ 14:24 നമുക്കത് കാണാൻ സാധിക്കുന്നത്. മലയാളത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് എന്നെ പൂർണ്ണമായി അനുസരിച്ചത് കൊണ്ട് എന്നുള്ളതാണ്. എന്നാൽ ഇംഗ്ലീഷ് പരിഭാഷയിലേക്ക് വരുമ്പോൾ ഹി ഹാസ് ഫോളോഡ് മീ ഫുള്ളി ഓർ ഹി ഹാസ് ഫോളോഡ് മീ ഹോൾ ഹാർട്ടഡ്ലി എന്നാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അവൻ എന്നെ പൂർണ്ണ ഹൃദയത്തോടെ അനുഗമിച്ചതുകൊണ്ട് ഞാൻ അവന് ഇന്നതുപോലെയൊക്കെ ചെയ്യും. രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് അവിടെ പറഞ്ഞിട്ടുള്ളത്. ഒന്ന്, കാലേബ് എന്ന് പറയുന്ന വ്യക്തിക്ക് വേറെ ഒരു സ്വഭാവമുണ്ടായിരുന്നു. എ ഡിഫറൻറ്റ് സ്പിരിറ്റ് എന്നാണ് ഇംഗ്ലീഷിൽ കാണുന്നത്. വേറൊരു ആത്മാവുള്ള വ്യക്തിയായിരുന്നു കാലേബ്. രണ്ടാമതായിട്ട്, ദൈവത്തെ പരിപൂർണമായി പിൻഗമിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. ഒരിക്കൽ കൂടെ ഞാൻ പറയുകയാണ്, ഒന്ന്, കാലേബ് വേറൊരു സ്വഭാവമുള്ള വേറൊരു ആത്മാവുള്ള വ്യക്തിയായിരുന്നു. രണ്ടാമതായിട്ട്, ദൈവത്തെ പൂർണ്ണ ഹൃദയത്തോടെ പിൻഗമിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. എൻ്റെ സബ്ജക്റ്റ് ഇതാണ്, ദൈവത്തെ ഏതൊരു സിറ്റുവേഷൻ്റെ നടുവിലും ഏതൊരു പ്രയാസത്തിൻ്റെ നടുവിലും ഏതൊരു ബുദ്ധിമുട്ടിൻ്റെ നടുവിലും ദൈവത്തെ അനുഗമിക്കുക, പിന്തുടരുക എന്നുള്ളതാണ്. ഓക്കെ, കാലേബിൻ്റെ ചരിത്രം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്കിത് ഈ പുസ്തകം തന്നെ, ഈ സംഖ്യാപുസ്തകം തന്നെ 13 അധ്യായത്തിൽ വളരെ നല്ല ഒരു ചരിത്രം നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. 13 അധ്യായത്തിൻ്റെ 1-2 വചനങ്ങളിലേക്ക് വരുമ്പോൾ നമുക്കവിടെ കാണാൻ സാധിക്കുന്ന, യഹോവ പിന്നെയും മോശയോട് അരുളി ചെയ്തത്, ഇസ്രായേൽ മക്കൾക്ക് ഞാൻ കൊടുക്കാനിരിക്കുന്ന കനാൻ ദേശം
ഒറ്റ നോക്കേണ്ടതിന് ആളുകളെ അയക്കാം. അതത് ഗോത്രത്തിൽ നിന്ന് ഓരോ ആളെ അയക്കണം. അവരെല്ലാവരും പ്രഭുക്കന്മാരായിരിക്കണം. നോക്കൂ, ഇസ്രായേൽ മക്കൾക്ക് മരുഭൂമിയിൽ വെച്ചിട്ട് ദൈവം തമ്പുരാൻ മോശയിലൂടെ ഒരു നിയമം കൊടുക്കുകയാണ്. എന്താണത്? നിങ്ങൾ പോകുന്ന, ഞാൻ നിങ്ങളെ കൊണ്ടുപോകാൻ പോകുന്ന ദേശമാണ് കനാൻ ദേശം. എന്നാൽ ആ കനാൻ ദേശം ഒറ്റ നോക്കാൻ, അതെങ്ങനെയുണ്ട്, അതിനെക്കുറിച്ചൊന്ന് പഠിക്കാൻ, അതിൻ്റെ റിപ്പോർട്ടുകളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ അതിനു വേണ്ടിയിട്ട് കുറച്ചു പേരെ അയക്കാനായിട്ട് പോവുകയാണ്. അതിനുവേണ്ടി 12 ഗോത്രങ്ങളുണ്ട്. ഓരോ ഗോത്രത്തിൽ നിന്നും ഓരോ വ്യക്തിയെ അയക്കണം. അവരെല്ലാവരും പ്രഭുക്കന്മാരായിരിക്കണം, അല്ലെങ്കിൽ തലവന്മാരായിരിക്കണം എന്നാണ് പറയുന്നത്. മൂന്നാമത്തെ വചനം നോക്കൂ. അങ്ങനെ മോശ യഹോവയുടെ കൽപ്പനപ്രകാരം പാരാൻ മരുഭൂമിയിൽ നിന്ന് അവരെ അയച്ചു. ആ പുരുഷന്മാരൊക്കെയും ഇസ്രായേൽ മക്കളിൽ തലവന്മാരായിരുന്നു. നോക്കൂ, 12 പേരെ മോശ ഇപ്പോൾ പാരാൻ മരുഭൂമിയിൽ നിന്ന്, കാദേശ് ബർന എന്ന് പറയുന്ന സ്ഥലത്താണ് ഇപ്പോൾ ഇവർ വന്നെത്തിയിരിക്കുന്നത്. പാരാൻ മരുഭൂമിയിലെ കാദേശ് ബർന എന്ന് പറയുന്ന സ്ഥലത്ത് നിന്നുകൊണ്ട് ഇപ്പോൾ 12 പേരെ മോശ അയക്കുകയാണ്. ഈ 12 പേരുടെ കൂട്ടത്തിൽ ആരുണ്ടായിരുന്നറിയാമോ? കാലേബ് ഉണ്ടായിരുന്നു. നമുക്കറിയാം ആ ചരിത്രം എന്ന് പറയുന്നത്. എന്നാൽ 13-ാമത്തെ അധ്യായത്തിൻ്റെ തന്നെ 21 മുതൽ 25 വരെയുള്ള വചനങ്ങളിലേക്ക് വരുമ്പോൾ ഇവർ ഒറ്റ നോക്കാൻ പോയതിൻ്റെ ചരിത്രങ്ങളൊക്കെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. കൂട്ടത്തിൽ കാലേബ് ഉണ്ടെന്ന് മനസ്സിലാക്കണം. കാലേബും 11 പേരും, ബാക്കി 11 പേരിൽ മറ്റൊരാൾ കൂടിയുണ്ട്, യോശുവ. അങ്ങനെ കാലേബും യോശുവും വേറെ 10 പേരും കൂടെ, അങ്ങനെ 12 പേരുടെ സംഘമാണ് ഈ സമയത്ത് ഒറ്റ നോക്കുവാൻ വേണ്ടി പോകുന്നത്. അതിൻ്റെ അതേ അധ്യായത്തിൻ്റെ തന്നെ 21 മുതൽ 25 വരെയുള്ള വേദഭാഗങ്ങളിലേക്ക് വരുമ്പോൾ അവിടെ അവർ പറയുന്ന ഒത്തിരി കാര്യമുണ്ട്. അവരവിടെ പോയി, അവിടെ കണ്ടു, കണ്ടതിന് ശേഷം തിരിച്ചു വന്നു. തിരിച്ചു വന്നതിന് ശേഷം വിവരിക്കുന്നുണ്ട്. 27-ാമത്തെ വചനത്തിലേക്ക് വരുമ്പോഴാണ് ആ വിവരണമൊക്കെ കാണുന്നത്. അത് തേനും പാലും ഒഴുകുന്ന ഒരു ദേശമാണ്. അതിലെ ഫലങ്ങൾ വളരെയധികം ഫലങ്ങൾ ദാ എന്ന് പറഞ്ഞ് കുറേ ഫലങ്ങൾ അവർ കൊണ്ടുവന്നു. കൂടാതെ അവിടെയുള്ള ജനങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്, ബലവാന്മാരാണ്. അവിടുത്തെ പട്ടണങ്ങൾ വലിപ്പമുള്ളതാണ്, ഉറപ്പുള്ളതാണ് അതിൻ്റെ പട്ടണങ്ങൾ. അതുമാത്രമല്ല, അനാക്കിൻ്റെ പുത്രന്മാരെയും ഞങ്ങളവിടെ കണ്ടു. അമാലേക്കർ ആ ദേശത്ത് പാർക്കുന്നുണ്ട്. വേറെ വേറെ കുറേ വിഭാഗക്കാരൊക്കെ, ഒത്തിരി ഒത്തിരി ജാതികൾ, ഒത്തിരി ഒത്തിരി എന്താ പറയുക, ഫോറിനേഴ്സൊക്കെ പാർക്കുന്ന ഒരു സ്ഥലം. കനാന്യർ മാത്രമല്ല അവിടെ ഉള്ളത്, മറ്റ് പല എന്താ പറയുക രാജ്യക്കാരും ഒക്കെ അവിടെ പാർക്കുന്നുണ്ട് എന്നെല്ലാം പറഞ്ഞു. ഓക്കെ, ഇങ്ങനെയെല്ലാം പറഞ്ഞുകൊണ്ടിരുന്നു. എന്നാൽ അതിൻ്റെ 25-ാമത്തെ വചനത്തിലേക്ക് വരുമ്പോൾ ഒന്ന് വായിക്കാമോ? 13-ാമധ്യായത്തിൻ്റെ 13-ാം അധ്യായത്തിന്റെ 1, 2, 3 വചനങ്ങളിലേക്ക് വരുമ്പോൾ ഇതാ ഒറ്റ നോക്കാൻ വേണ്ടിയിട്ട് ഒരു 12 പേരുടെ ഒരു ഗ്രൂപ്പിനെ മോശ അയക്കുകയാണ്. എന്നാൽ 25-ാമത്തെ വചനത്തിലേക്ക് വരുമ്പോൾ അവർ 40 ദിവസം കൊണ്ട് അവർ മടങ്ങി വന്നു. അതിനുശേഷമാണ് വിവരണങ്ങളൊക്കെ കൊടുക്കുന്നത്. അപ്പോൾ 40 ദിവസത്തെ പാരാൻ മരുഭൂമിയിൽ നിന്ന് അവർക്ക് വെറും 40 ദിവസത്തെ വഴിയാത്രയ്ക്കുള്ളിൽ അവർക്ക് എവിടെ എത്താമായിരുന്നു? കനാനിൽ എത്താമായിരുന്നു. ഓക്കെ, അപ്പോൾ അങ്ങനെ എത്തിയവരാണ് ഇവർ. 40 ദിവസം മതി, അത്രയും ദിവസങ്ങൾ കൊണ്ട് കനാനിൽ എത്തിയവരായിരുന്നു ഇവർ. നോക്കൂ, ഇതാണ് ഇതിൻ്റെ ചരിത്രം എന്ന് പറയുന്നത്. 40 ദിവസം കൊണ്ട് അവർ കനാനിൽ പോയി മടങ്ങി വന്നു. മടങ്ങി വന്നതിന് ശേഷം ഇവർ കൊണ്ടുവന്ന രണ്ട് തരത്തിലുള്ള ന്യൂസ്, അല്ലെങ്കിൽ രണ്ട് തരത്തിലുള്ള റിപ്പോർട്ടുകൾ കൊണ്ടുവന്നു. എന്തൊക്കെയായിരുന്നു? ഗുഡ് ന്യൂസ് ആൻഡ് ബാഡ് ന്യൂസ്. എന്തൊക്കെയായിരുന്നു ഗുഡ് ന്യൂസ്? ഞാൻ നേരത്തെ പറഞ്ഞു കഴിഞ്ഞതാണ്. 27-ാമത്തെ വചനത്തിൽ നമ്മൾ കണ്ടു എന്താണ്, പാലും തേനും ഒഴുകുന്ന ഒരു ദേശമാണ് അവിടെയുള്ള ദേശം എന്ന് പറയുന്നത്. 28-ാമത്തെ വചനത്തിലേക്ക് വന്നപ്പോൾ പറഞ്ഞു, അവിടെയുള്ള ആളുകളൊക്കെ ഇങ്ങനെ വലിയ വലിയ ആളുകളാണ്, വീടുകളൊക്കെ വളരെ വലിയ വീടാണ്, പട്ടണം വലിയ ഉറപ്പുള്ള പട്ടണമാണ് എന്ന് പറഞ്ഞു. അത് മാത്രമല്ല, 30-ാമത്തെ വചനത്തിലേക്ക് വന്നപ്പോൾ ഇത്രയൊക്കെ ആണെങ്കിലും കാലേബ് അവിടെ നിന്നിട്ട് പറയുന്ന 30-ാമത്തെ വചനം മാത്രം ഒന്ന് വായിക്കാമോ? എന്നാൽ കാലേബ് മോശയുടെ മുൻപാകെ ജനത്തെ അമർത്തി, നാം ചെന്ന് അത് കൈവശമാക്കുക, അത് ജയിപ്പാൻ നമുക്ക് കഴിയും എന്ന് പറഞ്ഞു. എന്നിട്ട് കാലേബ് പറയുകയാണ്, ഇത്രയും പോസിറ്റീവ് റിപ്പോർട്ടുകളെല്ലാം പറഞ്ഞിട്ട് ആ റിപ്പോർട്ടിന്റെ ഏറ്റവും ഒടുവിൽ സത്യവാങ്മൂലം ഒരു പ്രസ്താവന ഇവിടെ കാലേബ് ഇറക്കിയാണ്, നമുക്ക് ചെന്ന് അത് കൈവശമാക്കാൻ കഴിയും, അത് ജയിക്കാൻ നമുക്ക് കഴിയും എന്ന് കാലേബ് അവിടെ പറയുകയാണ്. അതാണ് കാലേബിൽ നിന്നും യോശുവയിൽ നിന്നും ഉണ്ടായിരുന്ന പോസിറ്റീവ് റിപ്പോർട്ട് അഥവാ ഗുഡ് ന്യൂസ് എന്ന് പറയുന്നത്. എന്നാൽ പിന്നീട് ബാക്കി 10 പേർ, അതിൻ്റെ 31-ാമത്തെ വചനം മുതൽ 14-ാം അധ്യായത്തിൻ്റെ 4-ാമത്തെ വചനം വരെ പോകുമ്പോൾ, വായിക്കണമെന്നില്ല, നമുക്കവിടെ
പേരുടെ റിപ്പോർട്ട് കാണാം. ബാഡ് ന്യൂസ് ആയിരുന്നു അത്. അവർ പറഞ്ഞുകൊണ്ടിരുന്ന എന്തൊക്കെയായിരുന്നു? അയ്യോ, നമ്മൾ നോക്കിയ ദേശം എന്താണ്? തിന്നുകളയുന്ന ദേശമാണ്. ഞങ്ങൾ അവിടെ കണ്ട ആളുകളൊക്കെ അതികായകന്മാരാണ്. അവരുടെ മുൻപിൽ ഞങ്ങൾ എന്തു തോന്നി? വെട്ടുക്കിളികളെ പോലെ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ഗ്രാസ് ഹൂപ്പേഴ്സ് എന്ന് വേണമെങ്കിൽ പറയാം. അതുപോലെ കുഞ്ഞു കുഞ്ഞ് പ്രാണികളെപ്പോലെ ഞങ്ങൾക്ക് തോന്നിയെന്ന് പറഞ്ഞു. 14 അധ്യായത്തിലേക്ക് വരുമ്പോൾ 1 വചനത്തിൽ കാണാം. അപ്പോൾ സഭയൊക്കെയും ഉറക്കെ നിലവിളിച്ചു, ജനമാരാത്രി മുഴുവൻ കരഞ്ഞു. എന്തിന്? 10 പേര് നിന്ന് പറഞ്ഞ റിപ്പോർട്ട് കേട്ടിട്ട് ജനമെല്ലാം കടന്ന് കരയാനായിട്ട് തുടങ്ങി. അയ്യോ, വലിയ വലിയ പ്രശ്നങ്ങളിലൂടെ ആ സമയത്ത് സഭ അഥവാ ഇസ്രായേൽ ജനം കടന്നു പോവുകയാണ്. ഹല്ലേലൂയ. ഞാൻ വീണ്ടും നിങ്ങളോട് ചോദിക്കുകയാണ്, പ്രതിസന്ധികളുടെ നടുവിൽ, പ്രയാസത്തിൻ്റെ നടുവിൽ, എല്ലാ റിപ്പോർട്ടുകളും നെഗറ്റീവായിട്ടിരിക്കുന്നതിൻ്റെ നടുവിൽ, നാം വിചാരിക്കുന്ന പോലെ കാര്യങ്ങൾ പോകാതിരിക്കുന്നതിൻ്റെ നടുവിൽ നമ്മുടെ കർത്താവിനെ പിൻഗമിക്കുവാൻ നമുക്ക് സാധിക്കുമോ? ഹല്ലേലൂയ. പലപ്പോഴും സാധാരണ രീതിയിൽ ജനങ്ങൾ എപ്പോഴും കൺവീനിയൻസ് നോക്കിയിട്ട് ദൈവത്തെ അനുഗമിക്കുന്നവരാണ്. എന്നാൽ ഇതിൻ്റെ റിസൾട്ട് എന്തായിരുന്നു? എന്താണ് ഇവിടെ സംഭവിച്ചത്? ഈ ബാഡ് ന്യൂസും പറഞ്ഞു, ഗുഡ് ന്യൂസും പറഞ്ഞു. ഇതിൻ്റെ റിസൾട്ട് എന്താണ് നടന്നത്? 14 അധ്യായത്തിൻ്റെ 1 വചനത്തിലേക്ക് വരുമ്പോൾ കാണാം. പീപ്പിൾ വർ പാനിക് ആൻഡ് മൂവ്ഡ് എഗെയിൻസ്റ്റ് ദ ലീഡർഷിപ്പ്. അവിടെ നമുക്ക് കാണാം, ജനങ്ങളാകെ പാനിക്കായിട്ട് മാറി. എന്താ പറയുക? ഭയപരവശരായിട്ട് അവർ മാറി. അതുമാത്രമല്ല, ലീഡർഷിപ്പിനെതിരെ അവർ സംസാരിക്കാൻ തുടങ്ങി. 2 വചനം, ഇസ്രായേൽ മക്കൾ എല്ലാവരും ആർക്കെതിരെ? മോശയ്ക്കും അഹരോനും വിരോധമായി പിറുപിറുത്തു. എന്നിട്ട് ഞങ്ങൾ മിസ്രയീം ദേശത്ത് വെച്ച് മരിച്ചു പോയാൽ മതിയായിരുന്നു. എന്തിനാ ഞങ്ങൾ ഈ ഇവിടെ വന്ന് മരിക്കാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ വന്നിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്ത് ചെയ്തു? അവർ പിറുപിറുത്തു. അതിന് 4 വചനം വളരെ പ്രധാനപ്പെട്ട ഒരു വചനമാണ്. 4 വചനം, നാം ഒരു തലവനെ നിശ്ചയിച്ച് മിസ്രയീമിലേക്ക് മടങ്ങിപ്പോക എന്ന് അവർ തമ്മിൽ പറഞ്ഞു. അവർ പറയുന്ന ഒരു കാര്യം നോക്കിയെ, നമുക്കൊരു തലവനെയൊക്കെ നിർന്ന്. അപ്പൊ ദൈവം അവരുടെ മുകളിൽ ആക്കി വെച്ച ഒരു നേതാവുണ്ട്, മോശെ. പക്ഷെ ഇപ്പോൾ ആ മോശെ എന്ന് പറയുന്ന നേതാവിനെ അവർ തിരസ്കരിച്ച് കളഞ്ഞിട്ട് അവർ പറയുക, ഞങ്ങൾ വേറൊരു തലവനെ നിയമിച്ചിട്ട് നമുക്ക് മിസ്രയീമിലേക്ക് എന്ത് ചെയ്യാം? മടങ്ങിപ്പോകാമെന്ന് പറയുന്നു. ഇത്തരത്തിൽ ജനത്തിൻ്റെ അകത്ത് വളരെയധികം ഭയമുണ്ടാവുകയും ജനം ലീഡർഷിപ്പിനെതിരെ തിരിയുകയും ചെയ്യുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. എന്നാൽ അതിൻ്റെ 5 മുതൽ 9 വരെയുള്ള വചനങ്ങളിലേക്ക് വരുമ്പോൾ, അപ്പോൾ മോശയും അഹരോനും ഇസ്രായേൽ സഭയുടെ സർവ്വസംഘത്തിൻ്റെ മുൻപാകെ കവിണ്ണു വീണു. ദേശത്തെ ഒറ്റുനോക്കിയവരിൽ നൂന്റെ മകൻ യോശുവയും യെഫുന്നയുടെ മകൻ കാലേബും വസ്ത്രം കീറി. ഇസ്രായേൽ മക്കളുടെ സർവ്വസഭയോടും പറഞ്ഞത് എന്തെന്നാൽ, ഞങ്ങൾ സഞ്ചരിച്ച് ഒറ്റുനോക്കിയ ദേശം എത്രയും നല്ല ദേശമാകുന്നു. യഹോവ നമ്മിൽ പ്രസാദിക്കുന്നുവെങ്കിൽ അവൻ നമ്മെ പാലും തേനും ഒഴുകുന്ന ആ ദേശത്തേക്ക് കൊണ്ടുചെന്ന് നമുക്ക് അത് തരും. യഹോവയോട് നിങ്ങൾ മത്സരിക്ക മാത്രം അരുത്. ആ ദേശത്തിലെ ജനത്തെ ഭയപ്പെടരുത്. അവർ നമുക്ക് ഇരയാകുന്നു. അവരുടെ ശരണം പോയിപ്പോയിരിക്കുന്നു. നമ്മോടുകൂടെ യഹോവ ഉള്ളതുകൊണ്ട് അവരെ ഭയപ്പെടരുത്. എന്നാറെ അവരെ കല്ലെറിയണമെന്ന് സഭയെല്ലാം പറഞ്ഞു. മതി മതി മതി, നോക്കൂ. അപ്പോൾ യോശുവയും കാലേഫും എന്താണ് സംഭവിച്ചത്? ഇവർ 2 പേരും ദൈവത്തിൽ ഉറച്ച വിശ്വാസമുള്ളവരായിരുന്നു, ധൈര്യമുള്ളവർ. അതായിരുന്നു 2 റിസൾട്ട് എന്ന് പറയുന്നത്. 1 കാര്യം, ഈ പ്രതിസന്ധി ഒറ്റ നോക്കാൻ തിരിച്ചു വന്നു കഴിഞ്ഞപ്പോൾ ജനം പാനിക്കായി, ജനം പരവശരായി മാറി, ജനം ലീഡർഷിപ്പിനെതിരെ തിരിഞ്ഞു. എന്നാൽ ഇവിടെ യോശുവയും കാലേബിൻ്റെ കാര്യത്തിൽ എന്താണ്? യോശുവ ആൻഡ് കാലേബ് ഹാഡ് കോൺഫിഡൻസ് ഇൻ ദ ലോർഡ്. കർത്താവിൽ അവർക്ക് ഉറച്ച ഒരു ഉറപ്പ് അവർക്കുണ്ടായിരുന്നു, വിശ്വാസം അവർക്കുണ്ടായിരുന്നു. അത് മാത്രമല്ല, അത് പറഞ്ഞിട്ട് അവർ ജനത്തെ ധൈര്യപ്പെടുത്തുവാനായിട്ട് തുടങ്ങി. എന്നാൽ ഇവിടെ സംഭവിച്ച അടുത്ത പ്രധാനപ്പെട്ട കാര്യം നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്, എന്നാൽ 28 മുതൽ 37 വരെയുള്ള വേദഭാഗങ്ങളിലേക്ക് വരുമ്പോൾ ദൈവത്തിൻ്റെ കണ്ടംനേഷൻ അഥവാ ദൈവത്തിൻ്റെ ന്യായവിധി ഈ ജനത്തിൻ്റെ മുൻപാകെ വരുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. 10 പേര് അവിടെ ഉണ്ടായിരുന്ന 12 പേരിലെ 10 പേര് 36-37 വചനങ്ങളിലേക്ക് വരുമ്പോൾ കാണാം, ഒരു ബാധയേറ്റിട്ട് മരിച്ചു പോകുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നു. 29 മുതലുള്ള വചനങ്ങളിൽ നമുക്ക് കാണാം, ദൈവം തമ്പുരാൻ അവരോട് പറയുകയാ, നിങ്ങൾ 40 ദിവസം കൊണ്ട് എത്തിയ ആ കനാൻ ദേശമുണ്ടല്ലോ, ഇനി നിങ്ങൾ അവിടെ എത്താൻ പോകുന്നത് 40 വർഷം കൊണ്ടായിരിക്കും. ഈ മരുഭൂമിയിൽ അലഞ്ഞ് തിരിഞ്ഞ് വളരെയധികം കഷ്ടപ്പെട്ടിട്ടാണ് നിങ്ങൾ ഇനി ആ കനാൻ ദേശത്ത് എത്തുവാനായിട്ട് പോകുന്നത്. ഇതായിരുന്നു 3 അതിൻ്റെ റിസൾട്ട് എന്ന് പറയാവുന്നത്. ദൈവത്തിൻ്റെ കണ്ടംനേഷൻ അഥവാ ദൈവത്തിൻ്റെ ന്യായവിധി അവിടെ വന്നതായിട്ട് കാണാം. എന്നാൽ 4 റിസൾട്ട് എന്ന് പറയുമ്പോൾ, 4 കാര്യം എന്ന് പറയുന്നത്, അവിടെ ഈ 10 പേര് മരിച്ചു വീണപ്പോൾ 2 പേര് മാത്രം മരിച്ചില്ല, യോശുവയും കാലേബും. 38 വചനത്തിൽ നമുക്കത് കാണാം. 14 അധ്യായത്തിൻ്റെ 38 വചനത്തിലേക്ക് വരുമ്പോൾ അവർ മരിച്ചില്ല എന്ന് കാണാം. എന്നാൽ ദേശം ഒറ്റ നോക്കുവാൻ
പോകാൻ പോയ പുരുഷന്മാരിൽ നൂന്റെ മകൻ യോശുവയും യെഫുന്നയുടെ മകൻ കാലേബും മരിച്ചില്ല. അവർ രണ്ടുപേരും മാത്രം മരിച്ചില്ല. ഹല്ലേലൂയ. അടുത്ത എനിക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു സന്ദേശമാണിത്. കാരണം ജീവിതത്തിൽ എപ്പോഴും നമ്മൾ മനസ്സിലിങ്ങനെ ചേർത്ത് പിടിച്ചുകൊണ്ട് പോകേണ്ട ഒരു സന്ദേശമാണിത്. ദൈവത്തെ അനുഗമിക്കുവാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണെങ്കിൽ എത്ര പ്രതിസന്ധികൾ വന്നാലും പ്രയാസങ്ങൾ വന്നാലും അതിൻ്റെ നടുവിൽ ഞാൻ എൻ്റെ കർത്താവിൻ്റെ പിന്നാലെയുണ്ട് എന്ന് പറയുമ്പോൾ നിൻ്റെ ഇടത്തും വലത്തും ആയിരങ്ങൾ പതിനായിരങ്ങൾ വീണാലും മരിച്ചാലും നിനക്കൊന്നും സംഭവിക്കുകയില്ല. ഹല്ലേലൂയ. അതുകൊണ്ട് ഈ ഒരു ലോക്ക്ഡൗൺ പീരീഡിൽ പോലും വലിയ പ്രശ്നങ്ങൾ ചുറ്റുവട്ടത്തുള്ള ആളുകൾക്ക് വലിയ വലിയ റിപ്പോർട്ടുകൾ, എന്താ പറയുക, താത്വികന്മാർ പലതും പറയുന്നു, സാമ്പത്തിക ശാസ്ത്രജ്ഞന്മാർ പലതും പറയുന്നു, ഇങ്ങനെ പലതും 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 ഒക്കെ പറഞ്ഞെന്ന് പറഞ്ഞാലും ശരി, ഞാൻ ഉറപ്പോടെ വിശ്വസിക്കുന്നു ദൈവമക്കൾക്ക്, ദൈവസഭയ്ക്ക്, ദൈവികമായ പ്രവർത്തനങ്ങൾക്ക് ഒരു മുട്ടും വരികയില്ല. കാരണം ദൈവത്തെ ഒരുവൻ അനുഗമിക്കാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവന് വേണ്ടി വഴികൾ തുറക്കുന്നത് കർത്താവാണ്. വിശ്വാസമുണ്ടെങ്കിൽ ഒരു ഹല്ലേലൂയ നിങ്ങളായിരിക്കുന്ന സ്ഥലത്ത് പറഞ്ഞാലും ഹല്ലേലൂയ. നോക്കൂ, ഇവിടെ എന്തുകൊണ്ടാണ് ഇവർ മാത്രം മരിക്കാതിരുന്നത്? ഉത്തരം വളരെ സിമ്പിളാണ്. എന്തുകൊണ്ടാണ്? അവർ ദൈവത്തെ അന്വേഷിച്ചവരാണ്, ദൈവത്തിൻ്റെ പുറകെ പോകാൻ തീരുമാനിച്ചവരാണ്, ദൈവത്തെ പൂർണ്ണമായി അനുഗമിച്ചവരാണ്. ഹൃദയപൂർവ്വം, ഹോൾ ഹാർട്ടഡ്ലി ദൈവത്തെ അനുഗമിക്കാൻ അവർ തയ്യാറായിരുന്ന വ്യക്തികളാണ്. ഹല്ലേലൂയ. ഞാൻ പറയട്ടെ, ക്രിസ്തുവിനെ അനുഗമിക്കാം. മത്തായിയുടെ സുവിശേഷത്തിൽ നേരത്തെ ഒരു വചനം വായിച്ചിട്ട്, എന്നെ അനുഗമിക്കാൻ ആരെങ്കിലും ഇച്ഛിക്കുന്നുണ്ടെങ്കിൽ തന്നെത്താൻ ത്യജിച്ച് തൻ്റെ ക്രൂശുമെടുത്ത് എൻ്റെ പിന്നാലെ വരട്ടെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ക്രിസ്തുവിനെ അനുഗമിക്കുക എന്ന് പറഞ്ഞ് അത് ഒരിക്കലും ഒരു വൺ ടൈം ആക്ട് അല്ല, ഒരിക്കലും അതൊരു ഒറ്റ പ്രാവശ്യം ചെയ്യേണ്ട പ്രവൃത്തിയല്ല ക്രിസ്തുവിനെ അനുഗമിക്കുക എന്ന് പറഞ്ഞു. അത് എത്ര വർഷം കഴിഞ്ഞാലും ദൈവത്തിന് പറയാൻ സാധിക്കണം, ഓ, അവൻ തുടങ്ങിയപ്പോൾ അതേ സ്നേഹത്തോടെ തന്നെയാണ് ഇപ്പോഴും അനുഗമിക്കുന്നതെന്ന്. ഹല്ലേലൂയ. ഞാനൊന്ന് ചോദിക്കുക, 10 വർഷങ്ങൾക്ക് മുന്നേ കർത്താവിനെ അനുഗമിച്ച അതേ പാഷനോടെ, അതേ തീവ്രമായ സ്നേഹത്തോടെയാണോ ഇന്ന് കർത്താവിനെ അനുഗമിക്കുന്നത്? 5 വർഷം മുമ്പുണ്ടായതുപോലെയാണോ ഇന്നും അനുഗമിക്കുന്നത്? 1 വർഷത്തിന് മുന്നമേ അനുഗമിച്ചതുപോലെയാണോ ഇന്നും അനുഗമിക്കുന്നത്? ഹല്ലേലൂയ. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, കാലേബിൻ്റെ ജീവിതത്തിൽ ദൈവം അവനെ പല കാര്യത്തിലും ടിക് മാർക്ക് കൊടുക്കാൻ, അല്ലെങ്കിൽ ശരി മാർക്ക് കൊടുക്കാൻ കാരണമായത് ഈ അവൻ്റെ അനുധാവനമാണ്, അല്ലെങ്കിൽ ഈ അനുഗമിക്കുന്ന അവൻ്റെ പ്രത്യേക സ്വഭാവമാണ്. ഈ നമുക്ക് കാണാം, സംഖ്യാപുസ്തകത്തിൽ 14-ാം അധ്യായത്തിലേക്ക് വരുമ്പോൾ ആദ്യമേ 24-ാമത്തെ വചനം നമ്മൾ വായിച്ചു അല്ലെ. അവൻ പൂർണ്ണ ഹൃദയത്തോടെ അവനെ അനുഗമിച്ചു, ദൈവത്തെ അനുഗമിച്ചു. ഹല്ലേലൂയ. അപ്പോൾ സംഖ്യാപുസ്തകം 14-ാം അധ്യായത്തിൻ്റെ 24-ാമത്തെ വചനത്തിൽ പറയുന്നു, കാലേബ് ദൈവത്തെ പൂർണ്ണ ഹൃദയത്തോടെ അനുഗമിച്ചു എന്ന് പറയുന്നു. എന്നാൽ 32-ാമത്തെ അധ്യായത്തിലേക്ക് ഇനി വരണം. സംഖ്യാപുസ്തകം തന്നെ 32-ാം അധ്യായത്തിൻ്റെ 1-2 വചനങ്ങളിലേക്ക് വരുമ്പോൾ, എന്നാൽ രൂബേന്യർക്കും ഗാദ്യർക്കും ഇത്രയും വളരെ ആടുമാടുകൾ ഉണ്ടായിരുന്നു. മതി, ഞാൻ അവിടെ നിന്ന് ഒരു ചെറിയ കഥ പറയാൻ പോകുക. രണ്ട് ഗോത്രക്കാരുണ്ട്, ഗാദ്യർ എന്ന് പറയുന്ന ഗോത്രക്കാരും രൂബേന്യർ എന്ന് പറയുന്ന ഗോത്രക്കാരും. ഈ രണ്ട് ഗോത്രക്കാർ, 12 ഗോത്രമുണ്ട്, അതിനകത്ത് ഈ 12 ഗോത്രം കനാൻ ദേശത്തേക്ക് ഇങ്ങനെ കാൽച്ചുവട് എടുത്ത് വെച്ചുകൊണ്ടിരിക്കുക, അതിൻ്റെ എന്താ പറയുക, ത്രെഷോൾഡിൽ അവരെത്തിയിരിക്കുക, അറ്റത്തെത്തിയിരിക്കുക, വക്കത്തെത്തിയിരിക്കുക. അങ്ങനെ വക്കത്ത് അവരെത്തിയിരിക്കുന്ന സമയത്ത് എന്ത് സംഭവം എന്നറിയാമോ? ഇവരെല്ലാവരും ഇപ്പോൾ യാസേർ ദേശവും ഗിലയാദ് ദേശവും എന്ന് പറയുന്ന ഒരു ദേശത്തേക്ക് ഇപ്പോൾ ഇവർ വന്നു നിന്നിരിക്കുക. ആരൊക്കെയാണ്? രൂബേന്യരും അതുപോലെ ഗാദ്യരും. അവരവിടെ എത്തിയിരിക്കുകയാണ്. അവരവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ അവരെല്ലാവരും ഇടയന്മാരാണ്, അവർക്ക് ഒത്തിരി ആടുമാടുകളുണ്ട്. അവിടെ വന്നപ്പോൾ ഒത്തിരി പുല്ലൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ ഈ രണ്ട് ഗോത്രക്കാരും കൂടെ പറഞ്ഞു, ആഹാ മോശേ, ഞങ്ങളൊരു കാര്യം ചെയ്യട്ടെ, നിങ്ങളെല്ലാവരും കൂടി കനാലിലേക്ക് പൊക്കോളൂ, പക്ഷെ ഞങ്ങൾ ഈ രണ്ട് ഗോത്രക്കാർ ഞങ്ങൾ ഇവിടെ താമസിച്ചോളാം. ഇവിടുത്തെ പട്ടണങ്ങളാണെങ്കിൽ നല്ല ഉറപ്പുണ്ട്, നല്ല ബലമുള്ള വീടുകളുണ്ട്, ഞങ്ങളുടെ കുഞ്ഞുങ്ങളും ഞങ്ങളുടെ ഭാര്യമാരും ഒക്കെ എത്ര നാളെ 10-40 വർഷമായില്ലേ ഈ നടപ്പൊക്കെ തുടങ്ങിയിട്ട്, അതുകൊണ്ട് ഞങ്ങൾ ഇനി അങ്ങോട്ട് വരുന്നില്ല കേട്ടോ, കനാലിലേക്ക് വരുന്നില്ല, വലിയ കുഴപ്പമില്ല, ഞങ്ങൾ ഇവിടെ നിന്നോട്ടെ എന്ന് മോശയോട് ചോദിക്കുകയാണ്. ആ സമയത്ത് മോശ നിന്നുകൊണ്ട് അതിൻ്റെ 11-12 വചനങ്ങളിലേക്ക് വരുമ്പോൾ, അനേക വർഷങ്ങൾക്ക് മുമ്പ് നടന്ന ചരിത്രത്തെ വീണ്ടും മോശയിലൂടെ ദൈവം തമ്പുരാൻ ഓർമ്മിപ്പിക്കുകയാണ്. എന്തായിരുന്നു ആ ചരിത്രം? 11-12 വചനങ്ങളിലേക്ക് വരുമ്പോൾ ദൈവം വീണ്ടും പറയുകയാണ്, എന്താണ്, ഞാൻ പോകുവാൻ വേണ്ടി ദൈവം തരാമെന്ന് പറഞ്ഞിട്ടുള്ളൊരു ദേശത്തേക്ക് കടക്കാൻ വേണ്ടി നിങ്ങളോട് ആവശ്യപ്പെടുമ്പോൾ നെഗറ്റീവ് റിപ്പോർട്ടുകൾ പറഞ്ഞ്, തടസ്സങ്ങൾ പറഞ്ഞ്, നിങ്ങൾ പിറകിലോട്ട് മാറിക്കഴിഞ്ഞാൽ
നിങ്ങൾ ശാപഗ്രസ്തന്മാരായി തീരും. അന്ന് ഒരു കാലേബ് എന്ന് പറഞ്ഞ ഒരുവൻ എന്നോടുകൂടെ പറ്റിയിരുന്നു, എൻ്റെ കൂടെ നിന്നു, എന്നെ പിൻഗമിക്കാമെന്ന് തീരുമാനിച്ചു. അതുകൊണ്ട് ഞാൻ അവനെ അനുഗ്രഹിച്ചിരിക്കുന്നു, അവൻ്റെ സന്തതികൾക്ക് ഞാൻ അനുഗ്രഹത്തെ കൊടുക്കും. ഹല്ലേലൂയ. നോക്കൂ, 14 അധ്യായത്തിൽ കാലേബ് ദൈവത്തോട് പറ്റിയിരുന്ന കഥ ബൈബിളിന്റെ താളുകളിൽ രേഖപ്പെടുത്തിയിരിക്കുമ്പോൾ വീണ്ടും ഇത് 32 അധ്യായത്തിലേക്ക് വന്നപ്പോൾ വീണ്ടും കാലേബിനെ കുറിച്ച് വീണ്ടും ഇതാ ദൈവം തമ്പുരൻ മോശയിലൂടെ ഓർമ്മിപ്പിക്കുകയാണ്. അവിടെ എഴുതിയിരുന്നു, ഇന്നും അവൻ അനുഗമിച്ചിരിക്കുന്നു എന്നതാണ് നമുക്ക് അതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത്. അല്ലെങ്കിൽ മോശ അവിടെ പണ്ട് അനുഗമിച്ചിരുന്നു, ഇന്ന് ഇല്ലാത്ത കാലേബ് എന്ന് പറയുമായിരുന്നു. നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഇതുപോലെയാണ്. 10 വർഷങ്ങൾക്ക് മുമ്പുണ്ടായിരുന്ന തീവ്രമായ സ്നേഹം, പക്ഷെ ഇന്ന് കർത്താവിൻ്റെ റെക്കോർഡ് ബുക്കിൽ ഇന്ന് ആ സ്നേഹത്തെ കുറിച്ച് എഴുതുമ്പോൾ അതേ തീവ്രത എഴുതാൻ സാധിക്കുമോ? ഹല്ലേലൂയ. കാലേബിൻ്റെ കാര്യത്തിൽ കർത്താവിന് എഴുതാൻ സാധിച്ചു. അതുപോലെ തന്നെ പിൻപറ്റിയ, അതുപോലെ പറ്റിച്ചേർന്ന് നിൽക്കുന്ന എൻ്റെ ദാസനായ കാലേബെന്ന് കർത്താവിന് എഴുതാൻ സാധിച്ചു. ഹല്ലേലൂയ. തീർന്നില്ല. ആവർത്തന പുസ്തകം 1 അധ്യായത്തിലേക്ക് വരൂ. അതിൻ്റെ 36 വചനത്തിലേക്ക് വരുമ്പോൾ ഒന്ന് വായിക്കാമോ? ആവർത്തന പുസ്തകം, യഫുന്നയുടെ മകനായ കാലേബ് മാത്രം അത് കാണുകയും അവൻ യഹോവയെ പൂർണ്ണമായി പറ്റി നിന്നതുകൊണ്ട് അവനും അവൻ്റെ പുത്രന്മാർക്കും അവൻ ചവിട്ടിയ ദേശം ഞാൻ കൊടുക്കുകയും ചെയ്യുമെന്ന് സത്യം ചെയ്ത് കൽപ്പിച്ചു. ആവർത്തന പുസ്തകം മോശ എഴുതുന്ന സമയത്ത് വീണ്ടും എന്ത് ചെയ്യാണ്? മോശ ആ വാക്കുകൾ വീണ്ടും എടുത്ത് ഓർത്തെഴുതുക. കാരണം കാലേബ് അപ്പോഴും പിന്മാറ്റി പോയിട്ടില്ല. കാലേബ് അപ്പോഴും തീവ്രമായ തൻ്റെ സ്നേഹത്തിൽ നിന്ന് മാറിയിട്ടില്ല. കാലേബ് അപ്പോഴും കർത്താവിനെ പിൻഗമിക്കുന്നതിൽ നിന്ന് ഒരു ഇഞ്ച് പോലും മാറിയിട്ടില്ല. മാറിയിട്ടുണ്ടായിരുന്നെങ്കിൽ അയാളുടെ പേര് മോശ വിട്ടുകളഞ്ഞേനെ. ഹല്ലേലൂയ. പണ്ട് വിശ്വാസത്തിൽ ഒരുമിച്ച് നിന്ന പല ആളുകളെ കുറിച്ച് എനിക്കറിയാം. ഇന്ന് പല ആളുകളും വിശ്വാസത്തിൽ ഇല്ലാത്തവരെ കുറിച്ച് അറിയാം. ഞങ്ങളുടെ കൂടെ ശക്തമായി നിന്ന ചില ആളുകളുണ്ട്. ഇന്ന് കർത്താവിനെ വിട്ടുപോയ അങ്ങനെയുള്ള ആളുകളെ കുറിച്ച് ഓർക്കുമ്പോൾ വളരെ സങ്കടം തോന്നാറുണ്ട്. ഹല്ലേലൂയ. ചരിത്രത്താളുകളിൽ ഒരു പക്ഷേ ഒരു പ്രാവശ്യമേ അവരുടെ പേര് കാണുകയുള്ളൂ. എന്നാൽ കാലേബിൻ്റെ കാര്യത്തിൽ നോക്കൂ, എന്താണ് സംഖ്യാപുസ്തകം 14 സംഖ്യാപുസ്തകം 32 ആവർത്തന പുസ്തകം 1 എന്നിട്ടും തീർന്നില്ല കേട്ടോ. യോശുവയുടെ പുസ്തകത്തിലേക്ക് വരൂ. 14 വന്നാലും അതിൻ്റെ 8 മുതൽ 9 വരെയുള്ള വേദഭാഗങ്ങളിലേക്ക് വരുമ്പോൾ ഞാനത് വായിക്കേണ്ട ആവശ്യമില്ല. ഞാൻ പറയുകയാണ്, കാലേബ് എന്താ പറയുക, യോശുവയോട് പറയുകയാണ് ചില കാര്യങ്ങൾ. മോശ പറഞ്ഞ കാര്യങ്ങളൊക്കെ യോശുവയെ എന്ത് ചെയ്യാണ്, ഓർമ്മിപ്പിക്കുകയാണ്. എനിക്കൊന്ന് അതൊന്ന് വായിക്കാമെന്ന് എനിക്ക് തോന്നുന്നു. മോശ എന്നെ അയച്ച നാളിലെ പോലെ ഇന്നും എനിക്ക് ആരോഗ്യമുണ്ട്. പടവെട്ടുവാനും പോകുകയും വരികയും ചെയ്യുവാനും എന്റെ ആരോഗ്യം അന്നത്തെ പോലെ തന്നെ ഇന്നും ഇരിക്കുന്നു. 14:8-9 വചനങ്ങളാണ്. ഇനി അതിന്റെ 14 വചനം ഒന്ന് വായിച്ചേ. അങ്ങനെ ഹെബ്രോൻ ഇന്ന് വരെ കെനിസ്യനായ യഫുന്നയുടെ മകൻ കാലേബിന് അവകാശമായിരിക്കുന്നു. അവൻ ഇസ്രായേലിന്റെ ദൈവമായ യഹോവയെ പൂർണ്ണമായി പറ്റി നിന്നതുകൊണ്ട് തന്നെ. ഹല്ലേലൂയ. നോക്കൂ, യോശുവയിൽ എത്തുമ്പോഴും എന്ത് പറയുകയാണ്, ഇപ്പോൾ കാലേബ് എന്താ നമ്പേഴ്സ് അഥവാ സംഖ്യാപുസ്തകം 14 നിൽക്കുമ്പോൾ കാലേബിന്റെ പ്രായം 40 എന്നാൽ യോശുവയുടെ പുസ്തകം 14 എത്തുമ്പോൾ ഇവിടെ കാലേബിന്റെ പ്രായം 80 ഈ കഴിഞ്ഞ 40 വർഷത്തിനിടയിൽ ഒരു വേവറിങ്ങും ഉണ്ടായിട്ടില്ല, ഒരു ചലനങ്ങളും കുറഞ്ഞു പോയിട്ടില്ല. അല്ലെങ്കിൽ എന്താ പറയുക, അല്പമെങ്കിലും വിശ്വാസത്തിൽ നിന്ന് അവൻ വ്യതിചലിച്ചിട്ടില്ല. കർത്താവിനെ പിൻഗമിക്കുന്നവൻ മാറിയിട്ടില്ല. അതുകൊണ്ട് ഇതിൻ്റെ 14 വചനത്തിൽ പറയുമ്പോൾ അവൻ്റെ വാഗ്ദാനം നിവർത്തിയായിരിക്കുന്ന സമയത്തും അവൻ കർത്താവിനോട് പറ്റിച്ചേർന്നു നിന്നു, അവനെ അനുഗമിച്ചു. ഹല്ലേലൂയ. സ്വയം ഒന്ന് പറഞ്ഞു നോക്കിയേ, കർത്താവിനെ അനുഗമിക്കുക. ഏതൊരവസ്ഥയുടെ നടുവിലും ഏതൊരു ബുദ്ധിമുട്ടിന്റെ നടുവിലും കർത്താവിനെ അനുഗമിക്കുക. ഹല്ലേലൂയ. ഹല്ലേലൂയ. നമ്പർ 1, കാലേബ് ഫോളോഡ് ദ ലോർഡ് ഇൻ ഓൾ ഡേയ്സ്. കാലേബ് തൻ്റെ ജീവകാലം മുഴുവൻ എല്ലാ നാളും കർത്താവിനെ അനുഗമിച്ചു. ഞാനൊരു സമ്മറിയായിട്ടാണ് പറയുന്നത്, എല്ലാ നാളും അവൻ കർത്താവിനെ അനുഗമിച്ചു. ഹി ഫോളോ ദ ലോർഡ് ഇൻ ദ വിൽഡേർനെസ്. അതാണ് നമുക്ക് നമ്പേഴ്സിൽ കാണാൻ സാധിക്കുന്നത്, സംഖ്യാപുസ്തകത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്താണ്, മരുഭൂമിയുടെ നടുവിൽ അവൻ കർത്താവിനെ അനുഗമിച്ചു. ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഞെരുക്കം നിങ്ങൾക്കുണ്ടെങ്കിൽ ഇതിൻ്റെ നടുവിൽ കർത്താവ്
കർത്താവിനെ ഞാൻ അനുഗമിച്ചിരിക്കുന്നു എന്ന് ധൈര്യപൂർവ്വം പറയാൻ നമുക്ക് സാധിക്കണം. പ്രയാസത്തിന്റെ നടുവിൽ ഞാൻ എൻ്റെ കർത്താവിനെ അനുഗമിക്കുന്നു, എൻ്റെ രോഗത്തിന്റെ നടുവിൽ ഞാൻ എൻ്റെ കർത്താവിനെ അനുഗമിക്കുന്നു, എൻ്റെ പ്രിയപ്പെട്ടവർ എന്നെ വിട്ടുമാറിയ സങ്കടത്തിന്റെ വേദനയുടെ ദുഃഖത്തിന്റെ നടുവിൽ ഞാൻ എൻ്റെ കർത്താവിനെ അനുഗമിക്കുന്നു, മറ്റുള്ളവർ എന്നെ കൈവിട്ട് കളഞ്ഞ തിരസ്കരിച്ച് കളഞ്ഞ പ്രശ്നത്തിന്റെ നടുവിൽ ഞാൻ അപ്പോഴും കർത്താവിനെ അനുഗമിക്കുന്നു. ഹല്ലേലൂയ. പലപ്പോഴും നമുക്കൊക്കെ സംഭവിക്കുന്ന കാര്യം എന്ന് വെച്ചാൽ നമ്മൾ എന്ത് ചെയ്യുന്നറിയാമോ, കർത്താവിനെയാണ് അങ്ങ് വിട്ട് കളയുന്നത്. പ്രയാസം വരുമ്പോൾ, പ്രതിസന്ധികളൊക്കെ വരുമ്പോൾ, സങ്കടം വരുമ്പോൾ, മറ്റുള്ളവർ നമ്മളെ എന്താ പറയുക തിരസ്കരിക്കുമ്പോഴൊക്കെ, അല്ലെങ്കിൽ വേദനാജനകമായ കാര്യങ്ങൾ വരുമ്പോൾ മനുഷ്യ സഹജമാണ്. ദൈവത്തെ വിട്ട് കുറച്ച് ദിവസം ഒന്ന് പോസ് ചെയ്ത് ഞാനൊന്ന് റെഡി ആവണവരെ ഒന്ന് പോസ് ചെയ്യാമെന്ന് നമ്മൾ കരുതും. ശുദ്ധ മണ്ഡത്തരമാണ് കേട്ടോ, ശുദ്ധ മണ്ഡത്തരമാണ്. അതിൻ്റെ നടുവിൽ, ആ വിൽഡേണസിൽ, ആ മരുഭൂമി യാത്രയുടെ നടുവിൽ കർത്താവിനെ അനുഗമിക്കുന്നു പൂർണ്ണ ഹൃദയത്തോടെ എന്ന് പറയാൻ, കാലേബിനെ പോലെ പറയാൻ നമുക്ക് സാധിക്കണം. ആൻഡ് കേലബ് ഫോളോവ് ദ ലോർഡ് ഇൻ ദ ലാൻഡ് ഓഫ് കാനാൻ. കനാൻ ദേശത്തെത്തിയപ്പോഴും കാലേബ് ദൈവത്തെ അനുഗമിച്ചു. എവിടെയാണ്? യോശുവയുടെ പുസ്തകത്തിലാണ് നമ്മൾ കണ്ടത് അല്ലേ, 14-ാം അധ്യായത്തിൽ. കനാനിലെത്തിയപ്പോഴും ദൈവത്തെ അനുഗമിച്ചു എന്ന് വെച്ചാൽ ദൈവിക നന്മകളിലേക്ക് എത്തിയപ്പോഴും ദൈവത്തെ അനുഗമിച്ചു. ചില ആളുകളുണ്ട് ദൈവിക നന്മകളിലേക്ക് എത്തിക്കഴിയുമ്പോൾ ജോലി കിട്ടുന്നില്ല, ജോലി കിട്ടുന്നില്ല, ജോലി കിട്ടിക്കഴിയുമ്പോൾ പിന്നെ പ്രാർത്ഥനയ്ക്ക് പോകാൻ വളരെ ബുദ്ധിമുട്ട് കാണിക്കുന്നവരുണ്ട്. ദൈവം എന്നെ അനുഗ്രഹിക്കണം, എന്നെ അനുഗ്രഹിക്കണം. അനുഗ്രഹിച്ച് കഴിയുമ്പോൾ അനുഗ്രഹത്തിനനുസരിച്ച് ദൈവത്തോട് നന്ദി പ്രകാശിപ്പിക്കാൻ മറന്നു പോകുന്നവരുണ്ട്. ഹല്ലേലൂയ. എന്നാൽ കാലേബ് അങ്ങനെയല്ലായിരുന്നു. ആ മരുഭൂമിയുടെ നടുവിൽ അവൻ ദൈവത്തെ അനുഗമിച്ചതുപോലെ തന്നെ അവൻ എന്ത് ചെയ്തെന്നറിയാമോ, അവൻ കനാനിലെത്തിയപ്പോഴും അവൻ ദൈവത്തെ അനുഗമിച്ചു. ഹല്ലേലൂയ. പഴയ നിയമത്തിൽ നമുക്ക് കാണാവുന്ന ഒരു സഹോദരിയുണ്ട്, എന്താണ്? ലോത്തിന്റെ ഭാര്യ അല്ലേ. 19-ാം അധ്യായത്തിൽ, ഉൽപ്പത്തി പുസ്തകം 19-ാം അധ്യായം 26-ാമത്തെ വചനത്തിൽ നമുക്ക് കാണാം, ലോത്തിന്റെ ഭാര്യ പിന്തിരിഞ്ഞു നോക്കി ഉപ്പുതൂണായി പോയി എന്നാണ് അവിടെ പറയുന്നത്. നോക്കൂ, പിന്തിരിഞ്ഞു. ഹല്ലേലൂയ. ഓട്ടത്തിനിടയിൽ പിന്തിരിഞ്ഞു നോക്കി. കാലേബ് ഒരിക്കലും പിന്തിരിഞ്ഞു നോക്കിയില്ല. അടുത്ത അവൻ ഇറങ്ങിത്തിരിച്ചതിന് ശേഷം ഉള്ള, അല്ലെങ്കിൽ അവൻ്റെ ആദ്യത്തെ കമ്മിറ്റ്മെൻറ്റ് തുടങ്ങി ആദ്യത്തെ ദൈവിക ദൗത്യം കിട്ടിയ ആ കാലം മുതൽ ഇതിനിടയിലുള്ള 40 വർഷങ്ങൾ അവൻ ഒരിക്കലും പിന്തിരിഞ്ഞു നോക്കിയതേയില്ല. ഹല്ലേലൂയ, ഹല്ലേലൂയ. അതുകൊണ്ടാണ് ഗലാത്യർക്ക് എഴുതിയ ലേഖനത്തിൽ ഗലാത്യരോട് എന്താ പൗലോസ് പറയുന്നുണ്ട്, 3-ാം അധ്യായത്തിൻ്റെ 1-ാമത്തെ വചനം, ഹാ ബുദ്ധിയില്ലാത്ത ഗലാത്യരെ, യേശുക്രിസ്തുവിനെ നിങ്ങളുടെ കണ്ണിന് മുന്നാകെ ഇങ്ങനെ വരച്ച് കാട്ടിയിരിക്കുക, നിങ്ങളെ ക്ഷുദ്രം ചെയ്ത് മയക്കിയത് ആരാണ് എന്ന് ചോദിക്കുന്നുണ്ട്. ഹല്ലേലൂയ. ദൈവത്തെ വിട്ടു പോകുമ്പോൾ മനസ്സിലാക്കുക, യേശുവിനെ വിട്ടു പോകുമ്പോൾ നിങ്ങളെ ക്ഷുദ്രം ചെയ്ത് ആരോ മയക്കിക്കൊണ്ട് പോവുകയാണ് ചെയ്യുന്നത്. ഹല്ലേലൂയ. എന്തോ ഒരു ക്ഷുദ്രത്തിൻ്റെ പുറകെ പോകുന്നതിന് തുല്യമായിട്ടാണ് പൗലോസ് അത് പറയുന്നത്. ഇന്ന് നമ്മുടെ ഹൃദയങ്ങളെ കർത്താവിൽ ഉറപ്പിച്ചു നിർത്താൻ, കർത്താവിൽ തന്നെ പിടിച്ചു നിർത്താൻ, എവിടേക്കും ഇങ്ങനെ ഓടി ഓടി നടക്കുന്ന നമ്മുടെ മനസ്സുകളെയും നമ്മുടെ ജീവിതത്തെയും കർത്താവിൽ തന്നെ സ്റ്റിക്ക് ഓൺ ചെയ്യിപ്പിക്കാനുള്ള ഒരു ദിവസമാണ് ഈ വ്യാഴാഴ്ച എന്ന് ഞാൻ കരുതുകയാണ്. ഹല്ലേലൂയ. ദെൻ കേലബ്, ഇറസ്പെക്റ്റീവ് ഓഫ് എനി ഏജ്, ഹി ഷോഡ് ഫോളോ ഹിം. തൻ്റെ ഏത് പ്രായത്തിൻ്റെ നടുവിലും ദൈവത്തെ അനുഗമിക്കാൻ അവൻ മനസ്സ് കാണിച്ച വ്യക്തിയായിരുന്നു. ഹല്ലേലൂയ. നമുക്കറിയാം, എന്താ പറയുക, 40 വർഷം മുമ്പ് ഞാൻ നേരത്തെ പറഞ്ഞു, 14-ാം അധ്യായത്തിൽ, സംഖ്യാപുസ്തകം 14-ാം അധ്യായത്തിൽ, പ്രായം കുറവാണ്, 40 വയസ്സേ ഉള്ളൂ എന്ന്. ആ പ്രായത്തിൽ അദ്ദേഹം പറയുകയാണ്, ഞാൻ ദൈവത്തെ അനുഗമിക്കുന്നു എന്ന് പറയുന്നു. എന്നുവെച്ചാൽ നല്ല പച്ച ചെറുപ്പക്കാരനാണ്, നല്ല ചെറുപ്പക്കാരൻ. ആ പ്രായത്തിൽ ഞാൻ അനുഗമിക്കുന്നു. അതുകൊണ്ടാണ് പൗലോസ് തിമത്യോസിനോട് പറയുന്നത്, എന്താ, 1 തിമത്യോസിൻ്റെ ലേഖനത്തിലേക്ക് വരുമ്പോൾ 4-ാം അധ്യായം 12-ാമത്തെ വചനം, ആരും നിന്റെ യൗവനം തുച്ഛീകരിക്കരുത്, വാക്കിലും നടപ്പിലും പ്രവൃത്തിയിലും നിർമ്മലതയിലും വിശ്വാസികൾക്ക് നീ മാതൃകയായിരിക്കുക എന്ന് പറയുന്നത്. ഓക്കെ. അപ്പോൾ ആ യൂത്ത് ഏജിൽ, അല്ലെങ്കിൽ ആ യൗവന പ്രായത്തിൽ, ആ തിളച്ചു നിൽക്കുന്ന പ്രായത്തിൽ കർത്താവിൻ്റെ പിറകെ പോകണം എന്ന് ഉറച്ച് പറഞ്ഞുകൊണ്ടിരുന്ന ഒരു വ്യക്തിയാണ് കാലേബ്. അപ്പോഴും നോക്കുക നമുക്ക്, എന്നാൽ അവന് പ്രായമായി, പക്ഷെ ആ പ്രായത്തിലും അവൻ എന്ത് ചെയ്തു, കർത്താവിനെ പിൻഗമിക്കാൻ തന്നെ അവൻ നിന്നു. ഹല്ലേലൂയ. എൻ്റെ പ്രായമുള്ള ചില ആളുകളൊക്കെ എന്നെ കാണുന്നുണ്ട്, പ്രായമുള്ള ഈ പ്രായത്തിലും
കർത്താവിനെ പിൻഗമിക്കാൻ നിങ്ങൾക്ക് സാധിക്കും. അതുകൊണ്ടാണ് തീത്തോസിന്റെ ലേഖനത്തിലൊക്കെ വൃദ്ധന്മാരായിട്ടുള്ളവരോട് പറയുന്നു, രണ്ടാം അധ്യായത്തിലാണത് പറയുന്നത്, വൃദ്ധന്മാരായിട്ടുള്ളവരോട് പറയുന്നു, വൃദ്ധകളായിട്ട് അതെനിക്കൊന്ന് നമുക്കൊന്ന് വായിക്കാം. വൃദ്ധന്മാരും വൃദ്ധകളും ഒക്കെ എന്നെ കേൾക്കുന്നുണ്ടായിരിക്കും. രണ്ടാം അധ്യായം അതിൻ്റെ 1, 2, 3 വചനങ്ങൾ ദയവായി ഒന്ന് വായിച്ചാലും. ടൈറ്റസ് ചാപ്റ്റർ 2:1-3 തീത്തോസിന്റെ ലേഖനത്തിലേക്ക് വന്നാൽ, നീയോ പത്യോപദേശത്തിന് ചേരുന്നത് പ്രസ്താവിക്കാം. ഓക്കേ, വൃദ്ധന്മാർ നിർമ്മതവും ഗൗരവവും സുബോധവും ഉള്ളവരും വിശ്വാസത്തിലും സ്നേഹത്തിലും സഹിഷ്ണുതയിലും ആരോഗ്യമുള്ളവരുമായിരിക്കണമെന്നും വൃദ്ധന്മാരും അങ്ങനെ തന്നെ നടപ്പിൽ പവിത്രയോഗ്യന്മാരും ഏഷണി പറയാത്തവരും വീഞ്ഞിന് അടിമപ്പെടാത്തവരുമായിരിക്കണം. വൃദ്ധന്മാരെ കുറിച്ച് പറയുന്നുണ്ട്, വൃദ്ധമാരെ കുറിച്ചും പറയുന്നുണ്ട് അല്ലെ. ഏഷണി പറയാത്തവര്, കാര്യങ്ങളൊക്കെ നോക്കുന്നവര്, ബുദ്ധിയുള്ളവര് ഒക്കെ ആയിരിക്കണമെന്നാ പറയുന്നത്. അപ്പൊ ഏത് പ്രായത്തിലും കർത്താവിന്റെ പിറകെ പോകാൻ നമുക്ക് പറ്റും. അതുകൊണ്ടാണ് സങ്കീർത്തനങ്ങളുടെ പുസ്തകം 92-ാം അധ്യായത്തിന്റെ 12-15 വചനങ്ങൾ പറഞ്ഞു വരുമ്പോൾ അവസാനം പറയുന്നത്, അവർ വാർദ്ധിക കാലത്തും എന്ത് ചെയ്യും, പച്ചവെച്ചും പുഷ്ടിവെച്ചും ഇരിക്കും, അവർ ഫലം കായ്ക്കും എന്ന് പറയുന്നത്. ഹല്ലേലൂയ. അതുകൊണ്ട് കാലേബിന്റെ ജീവിതം നമുക്ക് നോക്കുമ്പോൾ അയാൾ മരുഭൂമിയിൽ ദൈവത്തെ അനുഗമിച്ചു, കനാനിലെത്തിയപ്പോഴും അയാൾ ദൈവത്തെ അനുഗമിച്ചു, അയാളുടെ ഏതൊരു പ്രായഘട്ടത്തിലും അയാൾ ദൈവത്തെ അനുഗമിച്ചതായിട്ട് കാണാം. ഹല്ലേലൂയ. നമുക്ക് എത്ര പേർക്ക് ചേർന്ന് പറയാൻ സാധിക്കും, എൻ്റെ എല്ലാ നാളിലും ഞാൻ എൻ്റെ കർത്താവിനെ അനുഗമിക്കും. ഹല്ലേലൂയ. പ്രയാസ കാലഘട്ടത്തിലും സന്തോഷ കാലഘട്ടത്തിലും വേദനയുടെ നിമിഷത്തിലും ഏറ്റവും കൂടുതൽ ദൈവിക അനുഗ്രഹത്തിൽ ഇങ്ങനെ തിമിർത്ത് സന്തോഷിക്കുന്ന സമയത്തും എൻ്റെ കർത്താവിൻ്റെ വഴി വിട്ട് ഞാൻ പോകില്ല, എൻ്റെ കർത്താവിൽ തന്നെ ഞാൻ അനുഗമിക്കും. ഹല്ലേലൂയ. നമ്പർ 2, കേലബ് ഫോളോഡ് ദ ലോർഡ് ഹോൾ ഹാർട്ടഡ്ലി. പൂർണ്ണ ഹൃദയത്തോടെ കാലേബ് ദൈവത്തെ അനുഗമിച്ചു. ഒന്നാമതായിട്ട് ഞാൻ പറഞ്ഞു, തൻ്റെ എല്ലാ കാലത്തും താൻ കർത്താവിനെ അനുഗമിച്ചു. രണ്ടാമതായിട്ട് പൂർണ്ണ, ഞാൻ സമ്മറിയാ പറയുന്നത്, പൂർണ്ണ ഹൃദയത്തോടെ താൻ ദൈവത്തെ അനുഗമിച്ചു. നമ്മൾ കണ്ടു അത് നമ്പേഴ്സ് 14:24. പൂർണ്ണ ഹൃദയത്തോടെ താൻ ദൈവത്തെ അനുഗമിച്ചതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. എന്നാൽ നിർഭാഗ്യവശാൽ ചില ആളുകളൊക്കെ പാതി ഹൃദയത്തോടെയാണ് ദൈവത്തെ അനുഗമിക്കുന്നത്, പൂർണ്ണ ഹൃദയത്തോടെ അനുഗമിക്കാറില്ല, പാതി ഹൃദയമേ കൊടുക്കുള്ളൂ. ആരോ പറഞ്ഞിങ്ങനെ കേട്ടിരി വെച്ചിരിക്കുകയാണ്, താൻ പാതി ദൈവം പാതി എന്നിങ്ങനെ വെച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ പാതി ഹൃദയമാണ് ദൈവത്തിന്റെ വഴികൾ അനുഗമിക്കാൻ വേണ്ടി കൊടുക്കുന്നത്, ആ തെറ്റാണ്. ദൈവിക വഴികളിലേക്ക് പോകുമ്പോൾ താൻ പാതി ചിന്തിക്കരുത്, മുഴുവൻ കർത്താവിന്റെ പുറകെ ആയിരിക്കണം. ഹല്ലേലൂയ. എന്നാൽ ഈ താൻ പാതി എന്ന രീതിയിൽ പകുതി ഹൃദയത്തോടെ ദൈവത്തെ സേവിച്ചൊരു വ്യക്തിയുണ്ട് പഴയ നിയമത്തിൽ. നമുക്ക് കാണാം, ശലോമോനാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. 1 രാജാക്കന്മാരുടെ പുസ്തകത്തിലേക്ക് വരുമ്പോൾ 11-ാം അധ്യായത്തിന്റെ 4-ാമത്തെ വചനത്തിലേക്ക് വരുമ്പോൾ അദ്ദേഹത്തെ കുറിച്ച് പറയുന്നത്, അദ്ദേഹത്തിന്റെ വിദേശ ഭാര്യമാർ നിമിത്തമായിട്ട് എന്ത് ചെയ്തു, ആ വചനം ഇങ്ങനെയാ പറയുന്നത്, അയാൾ എന്ത് ചെയ്തു, ദൈവത്തിൽ നിന്ന് അകന്നു പോയി എന്നാണ് വായിക്കുന്നത്. എങ്ങനെയെന്നാൽ ശലോമോൻ വയോധികനായപ്പോൾ ഭാര്യമാർ അവന്റെ ഹൃദയത്തെ അന്യദേവന്മാരിലേക്ക് വശീകരിച്ചു. അവന്റെ ഹൃദയം അവന്റെ അപ്പനായ ദാവീദിന്റെ ഹൃദയം പോലെ തന്റെ ദൈവമായ യഹോവയെങ്കിൽ ഏകാഗ്രമായിരുന്നില്ല. അപ്പനായ ദാവീദിനെ പോലെ ദൈവത്തിൽ അവന്റെ ഹൃദയം ഏകാഗ്രമായിരുന്നില്ല, ഒരുപോലെ പോയിരുന്നില്ല. പകരം പാതി ഹൃദയം ദൈവത്തിനും പാതി ഹൃദയം തന്റെ ഭാര്യമാരുടെ അന്യദേവന്മാർക്കുമായിട്ട് അവൻ വിട്ടുകളഞ്ഞു. ഹല്ലേലൂയ. ഞാൻ പറയട്ടെ, മുഴു ഹൃദയത്തോടെ കർത്താവിനെ സേവിക്കുന്ന ഒരുവനായിരുന്നു കാലേബ് എന്നുള്ളത്. നമ്പർ 3, കേലബ് ഫോളോഡ് ദ ലോർഡ് ഇൻ ദ മിഡ്സ്റ്റ് ഓഫ് ഡിഫിക്കൽട്ടീസ്. എല്ലാ പ്രയാസങ്ങളുടെ നടുവിലും കാലേബ് ദൈവത്തെ അനുഗമിച്ചു. ഹല്ലേലൂയ. നമുക്ക് കാണാം, നമ്പേഴ്സ് അഥവാ സംഖ്യാപുസ്തകം 13:30 വചനത്തിലേക്ക് വരുമ്പോൾ നമുക്ക് ആ വചനം ഒന്ന് വായിക്കണമെന്നാണ് എനിക്ക് തോന്നുന്നത്. സംഖ്യാപുസ്തകം 13:30 വചനം, എന്നാൽ കാലേബ് മോശയുടെ മുൻപാകെ ജനത്തെ അമർത്തി, നാം ചെന്ന് അത് കൈവശമാക്കുക, അത് ജയിപ്പാൻ നമുക്ക് കഴിയുമെന്ന് പറഞ്ഞു. He was willing to face giants in the land. ആ നാട്ടിലുള്ള വലിയ മല്ലന്മാരെ നേരിടുവാൻ, ആ പ്രശ്നത്തെ നേരിടുന്ന കാര്യത്തിലും ദൈവത്തെ അനുഗമിക്കുന്നതിൽ ഒരു വിട്ടുവീഴ്ചയ്ക്ക് അവൻ തയ്യാറായില്ല. ഹല്ലേലൂയ. അവൻ പറഞ്ഞു, ഞാൻ നേരിടാമെന്നേ, നമുക്ക് കൈവശമാക്കാമെന്നേ, നമുക്കത് ജയിച്ചടക്കാമെന്നേ എന്ന് പറയുക. ഹല്ലേലൂയ. ഞാനിത് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ജീവിതത്തിൻ്റെ ചില പ്രതിസന്ധികളുടെ നടുവിൽ മുന്നോട്ട് പോകണമോ വേണ്ടയോ എന്നോർത്തുകൊണ്ട് ഭാരപ്പെട്ട് നിൽക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, ഈ മതിൽ എങ്ങനെ വീഴും, ആര് വന്ന് ഈ കല്ലുരുട്ടും എന്നൊക്കെയാണ് വിചാരിച്ചു കൊണ്ടിരിക്കുന്നെങ്കിൽ ആര് ഉരുട്ടാൻ പോകുന്നില്ല. ഇപ്പോൾ ചിന്തിക്കേണ്ടത്, എനിക്കിതിനെ ജയിക്കാൻ സാധിക്കും, ഞാൻ എൻ്റെ കർത്താവിനെ അനുഗമിക്കുന്നത് കൊണ്ട്.
Hallelujah. Thank you, Lord. Numbers chapter 14. He was willing to face the wrath of the brethren. തന്റെ സഹോദരന്മാരുടെ ദേഷ്യത്തെ പോലും എന്താണ് അഭിമുഖീകരിക്കാൻ അവൻ തയ്യാറായിരുന്നു. ദൈവത്തെ അനുഗമിക്കുന്ന വിഷയത്തിൽ എന്റെ സഹോദരന്മാർ എന്നോട് ദേഷ്യപ്പെട്ടാലും എനിക്കൊരു പ്രശ്നവുമില്ല, ഞാൻ നെഞ്ചു വിരിച്ച് തന്നെ നിൽക്കും. അല്പം ശക്തമായിട്ടാണ് ഞാൻ പറയുന്നത്, എനിക്കറിയാം. ഹല്ലേലൂയ. വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ഇന്നും ഓർക്കുന്നു, കർത്താവിനെ കണ്ടെത്തിയ നാളിൽ പ്രതിസന്ധികൾ, പ്രതികൂലങ്ങൾ പലയിടത്തുനിന്നും, ദേശത്തുനിന്നും, ബന്ധുമിത്രാദികളുടെ ഇടയിൽ നിന്നും, പഠിച്ചിരുന്ന സ്ഥലങ്ങളിൽ നിന്നും, കൂട്ടുകാരിൽ നിന്നും, എല്ലാ മേഖലകളിൽ നിന്നും വലിയ പ്രതിസന്ധികളിലൂടെ കടന്നുപോയ കാലഘട്ടം ഞാൻ ഓർക്കുകയാണ്. ഹല്ലേലൂയ. പലരും വന്ന് ഉപദേശിച്ചു, യേശു കർത്താവിനോട് പറഞ്ഞ പോലെ ഒന്ന് വീണ് നമസ്കരിച്ച് വെച്ചാൽ മതി, ഇതൊക്കെ തരാമെന്ന് പറഞ്ഞ പോലെ ലോകത്തിൻ്റെ പ്രതാപങ്ങൾ, ലോകത്തിൻ്റെ കാര്യങ്ങൾ, ലോകത്തിൽ നിന്ന് കിട്ടാൻ പോകുന്ന പലതുമൊക്കെ പറഞ്ഞ് മാറ്റുവാൻ പലരും ശ്രമിച്ചു. പക്ഷേ ജീവൻ തന്ന യേശുവിൻ്റെ വഴി വിട്ടു മാറില്ല, എന്തൊക്കെ നഷ്ടം വന്നാലും എന്ന് പറയുന്ന ഒരു ഉറച്ച തീരുമാനം 14-ാമത്തെ വയസ്സിലെടുത്തപ്പോൾ തിരിഞ്ഞു നോക്കുമ്പോൾ എനിക്കിന്ന് പറയാൻ സാധിക്കും, ആ തീരുമാനത്തെ കർത്താവ് മാനിച്ചു എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഹല്ലേലൂയ. ഇന്നെനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, വേറൊരാളുടെ മുഖമൊന്നും കറക്കുമായിരിക്കും, ഇവിടെ നോക്കൂ, സഹോദരന്മാർ പറഞ്ഞത് കല്ലെടുത്ത് അവനെ കൊല്ലണം എന്ന് പറഞ്ഞു. അപ്പോൾ അവനറിയാം, ഈ പോസിറ്റീവ് റിപ്പോർട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഇവന്മാരെല്ലാം കൂടെ എന്നെ വെച്ചേക്കില്ല, എൻ്റെ പണി തീർക്കും എന്നുള്ളത് കാലേവിന് നന്നായിട്ടറിയാം. 40 ദിവസമല്ലേ ഇവരുടെ കൂടെ നടന്നത്. നമ്മളാണേ നമ്മൾ ഒളിച്ചു വെക്കാൻ നോക്കും. കാരണം എന്താ, ഇവരെന്തിനാ വിഷമിപ്പിക്കുന്നത്? ഇത് വേറൊരു ഗ്രൂപ്പായി മാറില്ലേ? നമ്മൾ ഒളിച്ചു വെക്കാൻ നോക്കിയേനെ. കാലേബ് നിന്നില്ല. എന്തുകൊണ്ട് എന്ന് ചോദിച്ചാൽ, പ്രതികൂലത്തിൻ്റെ നടുവിലും കർത്താവിനെ സേവിക്കുന്നത്, അവനെ അനുഗമിക്കുന്നത് വിട്ടുമാറാൻ അവൻ തയ്യാറല്ലായിരുന്നു. ഹല്ലേലൂയ. യോശുവയുടെ പുസ്തകത്തിലേക്ക് വരുമ്പോൾ 14-ാം അധ്യായത്തിൻ്റെ 10 മുതൽ 12 വരെയുള്ള വചനങ്ങളിലേക്ക് വരുമ്പോൾ അവിടെ നമുക്ക് കാണാം, ഹി വാസ് വില്ലിംഗ് ടു ടേക്ക് എ മൗണ്ടൻ ഫ്രം ദ ജയൻസ് അറ്റ് ദ ഏജ് ഓഫ് 80. 80 വയസ്സിൽ ഒരു വലിയ മല അങ്ങനെ തന്നെ ഇങ്ങ് പോന്നോട്ടെ എന്നാണ് പറയുന്നത്. ഞാൻ പിടിച്ചെടുത്തോളാം. അവിടെ അപ്പോഴും അനാക്കമല്ലന്മാരെ കുറിച്ച് അവിടെ പറയുന്നുണ്ട്, അനാക്കിയർ അവിടെ ഉണ്ടെന്ന് പറയുന്നുണ്ട്. അവന്മാരെയൊക്കെ തട്ടി ശരിയാക്കി ഞാൻ ആ മല പിടിച്ചെടുത്തു കൊള്ളാം എന്ന് പറയുകയാണ്. വീണ്ടും 80 വയസ്സിൽ പ്രായത്തിൻ്റെ എന്താ പറയുക, ഡിഫിക്കൽറ്റീസിനെയും വെല്ലിക്കൊണ്ട്, അന്നും അവിടെയുള്ള ശത്രുക്കളെയും വെല്ലിക്കൊണ്ട് അതിനെ തിരിച്ചു പിടിക്കുന്ന ഒരു തീവ്രമായ ആഗ്രഹം കർത്താവിനെ അനുഗമിക്കുന്നത് കൊണ്ട് ലഭിച്ച ഒരു കാര്യമാണ്. ഹല്ലേലൂയ. ചിലരൊക്കെ കൺവീനിയൻസ് അനുസരിച്ചിട്ടാണ് കർത്താവിനെ സേവിക്കുന്നത്. നല്ല സാഹചര്യം വന്നാൽ, നല്ല കാര്യമാണെങ്കിൽ, എല്ലാവരും ഓക്കെ ആണെങ്കിൽ, വലിയ കുഴപ്പമൊന്നുമില്ലെങ്കിൽ, കൃത്യമായ സമയത്ത് ഊബർ കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ പ്രാർത്ഥനയ്ക്കൊക്കെ പോകാം എന്നുള്ള കൺവീനിയൻസിനെ ബേസ് ചെയ്തിട്ടാണ് നിൽക്കുന്നത്. മെനി വിൽ സെർവ് ദ ലോർഡ് ഓൺലി വെൻ ഇറ്റ് ഈസ് കൺവീനിയൻറ്റ്. കൺവീനിയൻ്റ് ആയിട്ടിരിക്കുന്നൊരു അവസ്ഥ വരുമ്പോൾ മാത്രം കർത്താവിനെ സേവിക്കാം എന്ന് കരുതുന്ന ഒത്തിരി പേരെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഹല്ലേലൂയ. എന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം ഇതാണ്, കൺവീനിയൻസ് അനുസരിച്ചിട്ടല്ല നമ്മൾ ദൈവത്തെ സേവിക്കുന്നത്, മറിച്ച് ദൈവത്തെ ഏതൊരു സാഹചര്യത്തിൻ്റെ നടുവിലും ദൈവത്തെ സേവിക്കാൻ നമ്മൾ തയ്യാറാവണം. ഹല്ലേലൂയ. പത്രോസിനെ കുറിച്ച് നമുക്ക് കാണാം അല്ലേ. പത്രോസ് എന്താ പറയുക, യേശു കർത്താവ് പോപ്പുലറായിരുന്ന സമയത്ത് പത്രോസ് അങ്ങ് ഭയങ്കര കർത്താവിൻ്റെ പുറകെയായിരുന്നു. 1-ാമൻ പത്രോസ് അവനെ അങ്ങ് അനുഗമിച്ചു. എന്നാൽ യേശു കർത്താവിനെ സംബന്ധിച്ചിടത്തോളം അവൻ വെൻ ഹി വാസ് ഇൻ ട്രയൽ എന്ത് സംഭവിച്ചു? ഹി റിനൗൺസ്ഡ്. യേശുവിനെ അവൻ തള്ളിപ്പറയുകയാണ് ചെയ്തത്. ഹല്ലേലൂയ. ഇന്ന് ഇവിടെ നിൽക്കുന്ന, ഇവിടെ ഞാൻ നിൽക്കുമ്പോൾ നിങ്ങളോട് ഓരോരുത്തരോടും എനിക്ക് പറയാനുള്ളത്, കാലേബിൻ്റെ ജീവിതത്തിൽ യേശുവിനെ പിൻകപ്പിട്ട് കർത്താവിനെ പിൻഗമിച്ചു കൊണ്ടിരുന്ന ആ ജീവിതം, ഏതൊരു ഡിഫിക്കൽറ്റീസിൻ്റെ നടുവിലും പിൻപറ്റിക്കൊണ്ടിരുന്ന ആ ഒരു ജീവിതം. ഹല്ലേലൂയ. താങ്ക് യു ജീസസ്. ഒരു നിമിഷം കൈകളൊന്ന് ഉയർത്തിപ്പിടിച്ച് ഒന്ന് പ്രാർത്ഥിച്ച്, കർത്താവേ, ഞാൻ പിൻഗമിക്കാൻ തീരുമാനിക്കുകയാണ്. കർത്താവേ, എൻ്റെ എല്ലാ നാളും ഞാൻ അങ്ങേ പിൻഗമിക്കും. അത് വിൽഡനസ് വന്നോട്ടെ, അല്ല കനാനിലായിക്കോട്ടെ, ഞാൻ അനുഗമിക്കും. എൻ്റെ മുഴു ഹൃദയത്തോടെ ഞാൻ അനുഗമിക്കും. പാതി ഹൃദയത്തോടെ, ശലോമോനെ പോലെ അല്ല, മുഴു ഹൃദയത്തോടെ.
മൂന്നാമതായിട്ട് ഏത് ഡിഫിക്കൽറ്റീസിൻ്റെ നടുവിലും സഹോദരന്മാർ എന്ത് പറഞ്ഞോട്ടെ, എനിക്ക് പ്രശ്നമല്ല, എല്ലാത്തിൻ്റെ നടുവിൽ ഞാൻ നിനക്ക് വേണ്ടി ചങ്കൂറ്റത്തോടെ നിൽക്കും. ഹല്ലേലൂയ. ഒരു കൊച്ചു കാര്യം കൂടെ പറഞ്ഞിട്ട് അവസാനിപ്പിക്കാൻ ഞാൻ തീരുമാനിക്കുകയാണ്. When we follow Jesus, what will be the result? എന്തായിരിക്കും റിസൾട്ട് എന്ന് പറയുന്നത്? നമ്പർ വൺ, അവർ ലൈഫ് വിൽ ബി എ യൂസ്ഫുൾ ലൈഫ്. നമ്മുടെ ജീവിതം പ്രയോജനപ്രദമായൊരു ജീവിതമായിരിക്കും. ഹല്ലേലൂയ. എന്തൊക്കെയാണ് കാലേബിൻ്റെ ജീവിതത്തിൽ നമുക്ക് കാണാം, എന്തൊക്കെയാണ് കാണാൻ സാധിക്കുന്നത്? പതിമൂന്നാം അധ്യായം, സംഖ്യാപുസ്തകം 13:3 വചനത്തിൽ നമുക്ക് കാണാം, അവൻ 12 ഗോത്രങ്ങളിലെ ഒരു ഗോത്രത്തിൻ്റെ തലവനായിരുന്നു. അതാണ് അവിടെ എഴുതിയിരിക്കുന്നത്, ഒരു ഗോത്രത്തിൻ്റെ തലവനായിരുന്നു. സോ അവൻ്റെ മിനിസ്ട്രി തുടങ്ങുമ്പോൾ, അവൻ്റെ മിഷൻ മോശ അവനെ ഏൽപ്പിച്ചപ്പോൾ അവൻ തലവനായിരുന്നു. 12 പേരും ഇതുപോലെ തലവന്മാരായിരുന്നു. എന്നാൽ 40 കഴിഞ്ഞു വന്നപ്പോൾ ആ 12 തലവന്മാരെ, 2 തലവന്മാരെ ഒഴിച്ച് ബാക്കി 10 പേരും ഒരു ബാധയാൽ മരണപ്പെട്ടു. ഹല്ലേലൂയ. എന്നാൽ 34 വന്നാലും, നമ്പേഴ്സ് 34 വന്നാലും അതിൻ്റെ 18-19 വചനങ്ങളിലേക്ക് വരുമ്പോൾ നമുക്ക് കാണാം എന്താണ് അവിടെ കാണാൻ സാധിക്കുന്നത്. ദേശത്തെ അവകാശമായി വിഭാഗിക്കേണ്ടതിന് നിങ്ങൾ ഓരോ ഗോത്രത്തിൽ നിന്ന് ഓരോ പ്രഭുവിനെയും കൂട്ടിക്കൊള്ളണം. ഇപ്പോൾ നോക്കൂ, ഇവർ കനാനിലേക്ക് എത്തിച്ചേരുകയാണ്. കനാനിലേക്ക് എത്തുമ്പോൾ ഇപ്പോൾ ദേശം, നേരത്തെ ഒറ്റ നോക്കാൻ പോയപ്പോഴാണ്, ഓർക്കണം കേട്ടോ, ഒറ്റ നോക്കാൻ പോയപ്പോൾ കിട്ടിയ ലീഡർഷിപ്പാണ്, അതിലവൻ വിശ്വസ്തനായിരുന്നു. ഇപ്പോൾ അടുത്തത്, കനാൻ ദേശം കയ്യിൽ കിട്ടാൻ പോവുകയാ. കയ്യിൽ കിട്ടുന്ന സമയത്ത് അത് വിഭജിക്കുന്ന കാര്യം വരികയാണ്. വിഭജിക്കുന്ന കാര്യത്തിൽ ഓരോ ഗോത്രത്തിൽ നിന്നും ഓരോ പ്രഭുവിനെ കൂട്ടിക്കൊള്ളണം. എന്നാൽ 19 വചനം വായിക്കുക. അവർ ആരെല്ലാമെന്നാൽ യഹൂദ ഗോത്രത്തിൽ യെഫുന്നയുടെ മകൻ കാലേബ്. മതി, ഹല്ലേലൂയ. അവിടെ എഴുതിയിരിക്കുന്നു, യഹൂദ ഗോത്രം പറഞ്ഞപ്പോൾ വേറെ ആരുടെയും പേരില്ല, കാലേബിന്റെ പേര് തന്നെ. ഹല്ലേലൂയ. 14 കർത്താവിന് വേണ്ടി നിന്ന, കർത്താവിന്റെ നാമത്തിൽ, 13 കർത്താവിന് വേണ്ടി നിന്ന, കർത്താവിനെ അനുഗമിച്ച ആ ലീഡർഷിപ്പ് അല്ലെങ്കിൽ ആ ലീഡർ, ഇതാ നോക്കൂ, 34 വന്നപ്പോൾ അവൻ അവിടെയും ലീഡർ തന്നെയാ. ഹല്ലേലൂയ. ലീഡർഷിപ്പിലുള്ളവരോടാണ് ഞാൻ സംസാരിക്കുന്നത്. കാലങ്ങൾ എത്ര കഴിഞ്ഞാലും ദൈവം നിന്നെ ഒരു ശുശ്രൂഷ ഏൽപ്പിച്ചിട്ടുണ്ട്, ഒരു മിഷൻ തന്നിട്ടുണ്ടെങ്കിൽ, ഇതിനെതിരെ പ്രതിബന്ധങ്ങൾ, പ്രതിസന്ധികൾ, പ്രതികൂലങ്ങൾ എന്തൊക്കെ വന്നെന്ന് പറഞ്ഞാൽ കർത്താവിന്റെ കണക്ക് പുസ്തകം തുറക്കുമ്പോൾ അവൻ അവിടെ തന്നെ ഉണ്ടെന്ന് പറയാൻ പറ്റണം. ഹല്ലേലൂയ. ചേർന്നൊരു ഹല്ലേലൂയ പറയാമോ? ഹല്ലേലൂയ. അഗൈൻ ലീഡർഷിപ്പ്. ഹല്ലേലൂയ. അതുമാത്രമല്ല, 13 നമുക്ക് കാണാം എന്താണ്, നമ്പേഴ്സ് 13 സ്പൈ ഔട്ട് അല്ലെങ്കിൽ ഒറ്റ നോക്കുന്ന കാര്യമാണ്. 13 വരുമ്പോൾ നമുക്ക് കാണുന്നത്, 14 വരുമ്പോൾ ഹി ഗോട്ട് എ പ്രോമിസ് ഫ്രം ദ ലോർഡ്. കർത്താവിൽ നിന്ന് ഒരു വാഗ്ദാനം കിട്ടി. നിനക്ക് എന്ത് കിട്ടും? നിനക്ക് ഞാൻ ആ ദേശത്തെ കൈവശമാക്കാൻ തരാം, കാരണം നീ എന്നോട് പറ്റിയിരുന്നു. 14:24 നീ എന്നോട് പറ്റിയിരുന്നു, എൻ്റെ പിറകെ വരാൻ നീ പൂർണ്ണ ഹൃദയത്തോടെ പുറകെ വരാൻ തീരുമാനിച്ചു. അതുകൊണ്ട് ഞാൻ നിന്നെയും നിന്റെ സന്തതിയെയും അനുഗ്രഹിക്കുന്നു, കനാൻ ദേശം തരാൻ പോകുകയാണ്. യോശുവയുടെ പുസ്തകം 14 വന്നപ്പോൾ എന്ത് സംഭവിച്ചു? അവൻ ഒറ്റ നോക്കിയ ആ ദേശം അവന് കൈവശമായി. ഹല്ലേലൂയ. ഞാൻ ചില്ലർ കാര്യമൊന്നും അല്ല പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കേട്ടോ, കർത്താവിനെ അനുഗമിച്ചാൽ കിട്ടുന്ന റിസൾട്ടുകളെ കുറിച്ചാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒന്ന്, നിന്റെ ലീഡർഷിപ്പിൽ നിന്ന് വീണു പോകത്തില്ല, നിനക്ക് മുകളിലോട്ട് കയറ്റം മാത്രമേ കാണത്തുള്ളൂ. 2, നിന്റെ തുടക്കത്തിൽ നീ എന്താണോ ഒറ്റ നോക്കിക്കൊണ്ടിരുന്നത്, പ്രാർത്ഥനയിൽ ഒറ്റ നോക്കിക്കൊണ്ടിരുന്ന, ആരാധനയിൽ ഒറ്റ നോക്കിക്കൊണ്ടിരുന്നത്, അല്ലെങ്കിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന, നിന്റെ വിഷൻ എത്ര ചെറുതോ വലുതോ എന്തുമാകട്ടെ, പക്ഷേ അതിനെന്നെ പിടിച്ചടക്കും. ഹല്ലേലൂയ. ജീസസ്. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, ആസ് ആൻ ഇൻസ്പിറേഷൻ ഓഫ് സർവീസ്, തൻ്റെ ശുശ്രൂഷയിൽ കിട്ടുന്ന ഒരു ഉത്തേജനമാണ്. എന്താ പറയുക, യൗവനപ്രായത്തിലും അവൻ ശുശ്രൂഷയിലാണ്, വാർദ്ധക്യത്തിലും അവൻ ശുശ്രൂഷയിലാണ്. എന്ന് വെച്ചാൽ യൗവനത്തിലും കർത്താവിനെ അനുഗമിച്ചു. ഞാൻ നേരത്തെ പറഞ്ഞ കാര്യമാണ്, എന്നാലും ഒരിക്കൽ കൂടി ആവർത്തിക്കുക, യൗവനത്തിലും കർത്താവിനെ അനുഗമിച്ചു. ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്, അവൻ്റെ പ്രായമായ കാലഘട്ടത്തിലും അവൻ കർത്താവിനെ അനുഗമിച്ചിരിക്കുക. സോ ആ ലൈഫ് വിൽ ബി എ യൂസ്ഫുൾ ലൈഫ്, ഒരു പ്രയോജനപ്രദമായ ജീവിതമായിരിക്കും. ഒരു ലീഡർ എന്ന നിലയിൽ നിങ്ങൾ പ്രയോജനമുള്ള ഒരു വ്യക്തിയായിരിക്കും, നിങ്ങളെ ആ പെട്ടിക്കകത്ത് ആക്കുന്നത് വരെ. ഹല്ലേലൂയ. ശുശ്രൂഷയിൽ ഒരു റിട്ടയർമെൻ്റ് ഉണ്ടെന്ന് കരുതരുത്.
വെട്ടിക്കകത്താക്കുന്നതുവരെ നിങ്ങൾ അനേകർക്ക് പ്രയോജനമുള്ള, അനേകരുടെ ഹൃദയത്തെ തണുപ്പിക്കുന്ന, അനേകരെ ശുശ്രൂഷിക്കുന്ന ഒരു വ്യക്തി തന്നെയായിരിക്കും. എത്ര പേർക്ക് ആമേൻ പറയാൻ പറ്റുന്നുണ്ട്? ഹല്ലേലൂയ. രണ്ടാമതായിട്ട്, നിങ്ങൾ എന്താണോ കണ്ടത്, നിങ്ങൾ എന്താണോ ആത്മാവിൽ കണ്ട് പ്രാർത്ഥിച്ചത്, നിങ്ങൾ എന്താണോ ദർശനം കണ്ടത്, നിങ്ങൾ എന്താണോ നിങ്ങളുടെ പലകമേൽ തെളിവായി ദർശനമാക്കി വെച്ചിട്ടുള്ളത്, അതിനെ കോൺക്രീയും അതിനെ നിങ്ങൾ പിടിച്ചെടുക്കും. മൂന്നാമതായിട്ട്, ഏത് പ്രായത്തിലും കർത്താവിനെ അനുഗമിക്കാൻ സാധിക്കും എന്നതിൻ്റെ ഒരു വലിയ എക്സാമ്പിളായിരിക്കും നിങ്ങളെന്ന് പറയുന്നത്. ഹല്ലേലൂയ. രണ്ടാമത്തെ കാര്യം, സോ യുവർ ലൈഫ് വിൽ ബി എ യൂസ്ഫുൾ ലൈഫ്. നമ്പർ ടു, യുവർ ലൈഫ് വിൽ ബി എ ഫുൾഫിൽഡ് ലൈഫ്. നിങ്ങളുടെ ജീവിതം എന്ന് പറയുന്നത് അതൊരു പൂർണ്ണതയുള്ള ഒരു ജീവിതമായിരിക്കും. ഹല്ലേലൂയ. ആവർത്തന പുസ്തകം 1:35 മുതൽ 36 വചനങ്ങളിലേക്ക് വരുമ്പോൾ നമുക്കവിടെ കാണാൻ സാധിക്കുന്നുണ്ട്, ഞാൻ നിങ്ങളുടെ പിതാക്കന്മാർക്ക് കൊടുക്കുമെന്ന് സത്യം ചെയ്തിട്ടുള്ള നല്ല ദേശം ഈ ദുഷ്ടതലമുറയിലെ പുരുഷന്മാർ ആരും കാണുകയില്ല. ഇവരാരും കാണുകയില്ല. കർത്താവ് പറഞ്ഞു, നിങ്ങൾ വേറെ ഒരുത്തം പോലും, അന്ന് ഇറങ്ങി തിരിച്ചവരിൽ ഒരുത്തം പോലും കനാനിൽ എത്തിച്ചേരുകയില്ല. ഏതാണ്ട് 603,350 അങ്ങനെ എന്തോ ഒരു കണക്കുണ്ട്. ആ ഒരു കണക്കിലുള്ള പുരുഷന്മാർ, അത്രയും പുരുഷന്മാരുള്ളതിൽ ഇവരാരും പോകത്തില്ല. ബാക്കി എന്താ പറയുന്നത്? 36, യെഫുന്നയുടെ മകനായ കാലേബ് മാത്രം അത് കാണുകയും അവൻ യഹോവയെ പൂർണ്ണമായി പറ്റി നിന്നതുകൊണ്ട് അവനും അവന്റെ പുത്രന്മാർക്കും അവൻ ചവിട്ടിയ ദേശം ഞാൻ കൊടുക്കുകയും ചെയ്യുമെന്ന് സത്യം ചെയ്തു നോക്കൂ. ഇപ്പോൾ അടുത്ത, തന്റെ ജീവിതം ഞാൻ പറഞ്ഞ എന്താ, ഫുൾഫിൽഡ് ആയിട്ടുള്ള ഒരു ലൈഫ് ഉണ്ടായി എന്ന് വെച്ചാൽ ജീവിതത്തിൻ എന്താ പറയാ, പൂർത്തിയായിട്ടുള്ള ഒരു ജീവിതം എന്ന് വെച്ചാൽ, ഇവിടെ നോക്കൂ, തന്റെ ജീവിത ലക്ഷ്യമായ കനാനിൽ തനിക്ക് എത്തിച്ചേരുവാൻ സാധിച്ചു. നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ, നമ്മൾ പെട്ടിക്കകത്താകുന്നതിന് മുമ്പ്, ഈ ലോകത്തിൽ നിന്ന് ടാറ്റ പറഞ്ഞു പോകുന്നതിന് മുമ്പ്, നമ്മുടെ ലക്ഷ്യങ്ങൾ ദൈവത്തിൽ നിന്നുണ്ടായ നമ്മുടെ ദർശനങ്ങൾ, ദൈവത്തിൽ നമുക്ക് കിട്ടിയ നമ്മുടെ മിഷൻസ്, നമ്മുടെ ദൗത്യങ്ങൾ നമുക്ക് പൂർത്തിയാക്കിയിട്ടാണോ നമുക്ക് പോകാൻ സാധിക്കുന്നത്? കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം മോർണിംഗ് ഗ്ലോറിയിൽ പാസ്റ്റർ ഡാമിൻ ഇത് പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്, എനിക്കറിയാം. അതിൻ്റെ ഒരു ഇൻസ്പിറേഷൻ കൊണ്ടുകൂടിയാണ് ഞാനിത് പറയുന്നത്. ഹല്ലേലൂയ. നോക്കൂ, അയാൾ കനാനിൽ എത്തിച്ചേർന്നു. കനാൻ എന്ന് പറയുന്ന രാജ്യത്ത് എത്തിച്ചേർന്നു. നമ്പർ ടു, ജോശുവ 14:6-14 വായിക്കേണ്ട. 21:12 ഇവിടെ നമുക്ക് കാണാം. ഹി റിസീവ്ഡ് ഹിസ് പ്രോമിസ് ലാൻഡ് എറൗണ്ട് ഹെബ്രോൺ. ഹെബ്രോന് ചുറ്റുമുള്ള തൻ്റെ വാഗ്ദത്ത ദേശം അവിടെ 14:21 തനിക്ക് ആ ദേശം കിട്ടിയതായിട്ട് കാണാം. ജീവിതം ഫുൾഫിൽ ചെയ്തിട്ടാ പോയത് ഇവിടെ നിന്ന്. ഹല്ലേലൂയ. ഞാൻ പറയുന്ന കർത്താവിനെ അനുഗമിക്കുന്നവൻ്റെ അനുഗ്രഹത്തെ കുറിച്ചാണ് ഞാനിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഹല്ലേലൂയ. അയാൾ അനേകർക്ക് പ്രയോജനമായിരിക്കും. അതുമാത്രമല്ല, ജീവിതത്തിൻ്റെ ലക്ഷ്യങ്ങൾ, ജീവിതത്തിൻ്റെ ദൗത്യങ്ങൾ പൂർത്തീകരിച്ചിട്ട് സമാധാനത്തോടെ സല്യൂട്ട് പറഞ്ഞിട്ടായിരിക്കും പോകുന്നത്. ഹല്ലേലൂയ. മൂന്നാമതായിട്ട് നമുക്ക് കാണാം, യോശുവയുടെ പുസ്തകം 14:15 കാണാം. There was no war in his land. അവന്റെ ദേശത്ത് പിന്നീട് യുദ്ധം ഉണ്ടായില്ല. ഗോഡ്ലി റെസ്റ്റ്, ഗോഡ്ലി പീസ്, ദൈവിക സമാധാനമായിരുന്നു അവന്റെ ദേശത്തുണ്ടായിരുന്നത്. ഹല്ലേലൂയ. ജീവിതം, ജീവിതം ആകമാനം അങ്ങ് ഫുൾഫിൽ ചെയ്തിട്ടാണ് എന്താ പറയാ, അവൻ ടാറ്റ പറഞ്ഞു പോയത്. ഹല്ലേലൂയ. ഇടയ്ക്ക് വെച്ച് പോയില്ല. ഒരു എന്താ പറയുക, നെഗറ്റീവ് ക്യാരക്ടറായിട്ട് അല്ലെങ്കിൽ ഒരു ട്രാജഡി ക്യാരക്ടറായിട്ടൊന്നുമല്ല പുള്ളി പോയത്. തിരിച്ചു പോയതിനെ കുറിച്ച് വലിയ ഡീറ്റെയിൽസ് ഇല്ല, പക്ഷേ നമുക്ക് കാണാം ഇതെല്ലാം കംപ്ലീറ്റ് ചെയ്തിട്ട് തനിക്ക് പോകാൻ സാധിച്ചു. ഇതെല്ലാം സാധിച്ചത് എങ്ങനെയാണ്? പ്രായമുള്ളവർ, പ്രായം കുറഞ്ഞവർ, ഇടപ്രായക്കാർ, എല്ലാവരോടും ഞാൻ പറയുകയാണ്, നിങ്ങളുടെ ഈ പ്രായത്തിലെ കർത്താവിനെ പിൻഗമിക്കാൻ തീരുമാനിക്കുമ്പോൾ, അതും പൂർണ്ണ ഹൃദയത്തോടെ തീരുമാനിക്കുമ്പോൾ, ഒരു നിമിഷം നമ്മളായിരിക്കുന്ന സ്ഥലത്ത് നിങ്ങൾക്ക് വിരോധമില്ലെങ്കിൽ നിങ്ങളുടെ മുട്ടിന്മേലൊന്ന് നിൽക്കുക. നമ്മൾ ഒരുമിച്ച് ചേർന്ന് ഇപ്പോൾ പ്രാർത്ഥിക്കാൻ പോകുകയാണ്. രണ്ട് കൈകളും നെഞ്ചോട് ചേർത്ത് വെച്ച്, ഹല്ലേലൂയ. കാലേബിന്റെ കുറേ ചരിത്രങ്ങളൊക്കെ ഞാൻ പറഞ്ഞു. ദൈവത്തെ അനുഗമിച്ച കാലേബ്, ദൈവത്തിന് തെറ്റുപറ്റിയില്ല കേട്ടോ. അവൻ്റെ കണക്ക് പുസ്തകം തുറന്നപ്പോൾ, ഓരോ പ്രായം നോക്കിയപ്പോൾ 40 കുഴപ്പമൊന്നുമില്ല, അവൻ അനുഗമിക്കുന്നു. 50 നോക്കിയപ്പോൾ ഞാൻ കരുതുന്നു അങ്ങനെയാ. അതുപോലെ അതേ തീ,
അതേ തീവ്രത. ആവർത്തന പുസ്തകത്തിലെത്തിയപ്പോൾ ഞാൻ കരുതുകയാണ് അല്ല 60 വയസ്സൊക്കെ കാണുമായിരിക്കും, ഒരു പ്രശ്നവും ഇല്ല. അപ്പോഴും 80 വയസ്സിലെത്തിയപ്പോഴും ഒരു പ്രശ്നവുമില്ല. കഴിഞ്ഞ കാലങ്ങളിലെ നമ്മുടെ വിശ്വാസ ജീവിതത്തിൻ്റെ ടൈം ലൈൻ ചാർട്ട് എടുത്തൊന്ന് നോക്കിയാൽ എന്നെയും നിങ്ങളെയും കുറിച്ച് കർത്താവിന് ഇത് പറയാൻ പറ്റുമോ? അവനെന്നോട് പറ്റിയിരുന്ന് എന്നെ അനുഗമിച്ചവൻ വേറൊരു സ്വഭാവമുള്ളവൻ. ഇപ്പോൾ ആ കൈകളൊന്നും ഉയർത്തിപ്പിടിച്ച് ഇങ്ങനെ തീരുമാനത്തോടെ, കർത്താവ് എൻ്റെ എല്ലാ നാളും, അത് മരുഭൂമി വന്നോട്ടെ, അനുഗ്രഹം വന്നോട്ടെ, ഏതൊരു കാലത്തും ഞാൻ എൻ്റെ കർത്താവിനെ പിൻഗമിക്കും. അത് പൂർണ്ണ ഹൃദയത്തോടെ ഞാൻ പിൻഗമിക്കും. താൻ പാതി ഇല്ല കർത്താവേ, അത് ഞാൻ അതിനകത്തല്ല, ഞാൻ മുഴുവൻ മുഴുവനായി നിന്നെ അനുഗമിക്കാൻ പോവുകയാണ്. ഏതൊരു ഡിഫിക്കൽട്ടീസിന്റെ നടുവിലും ഏതൊരു പ്രതിസന്ധിയുടെ നടുവിലും ഐ ഫോളോ യു ലോർഡ്. വലിയ മല്ലന്മാർ എന്റെ മുമ്പിൽ വന്നോട്ടെ, ഞാൻ പേടിച്ചരണ്ടിട്ട് ഈ ലോകത്തിന്റെ സഹായത്തിന് വേണ്ടി ഓടില്ല, പകരം ഞാൻ അപ്പോഴും നിന്നെ പിൻഗമിക്കും. എന്റെ ചുറ്റുമുള്ളവർ എന്നെ കല്ലെറിയുന്ന പോലെ പ്രശ്നത്തിലേക്ക്, പ്രതിസന്ധികൾ എനിക്ക് ചുറ്റും വന്നോട്ടെ, എങ്കിലും എന്റെ നാവിൽ മറ്റൊരു നാമം ഞാൻ എടുക്കില്ല കർത്താവേ, നിന്നെ തന്നെ ഞാൻ അനുഗമിക്കും. ഇയ്യോബ് പറഞ്ഞ പോലെ ഞാൻ തീരുമാനം, അവൻ എന്നെ കൊന്നാലും ശരി, ഈ അസുഖം അങ്ങ് കൂടി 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 ഞാൻ മരിച്ചാലും ശരി, അവൻ എന്നെ കൊന്നാലും ഞാൻ അവനായി തന്നെ കാത്തിരിക്കും. കാരണം ദേഹ സഹിതനായി ഒരു നാളിൽ ഞാൻ എഴുന്നേറ്റ് അവന്റെ മുന്നിൽ വരുമെന്ന് ഞാൻ അറിയുന്നു. വലിയ പർവ്വതങ്ങൾ പണ്ട് കിട്ടിയ വാഗ്ദാനം ഇപ്പൊ 80 വയസ്സായി, ഇനി എന്തു ചെയ്യും എന്ന് പറഞ്ഞ് നോക്കി നിക്കല്ലേ. നീ ദൈവത്തെ അനുഗമിക്കുമെന്ന് തീരുമാനിച്ചാൽ ആ പർവ്വതം നിന്റെ കൈക്കകത്ത് തന്നെയാ. കൺവീനിയൻസ് അനുസരിച്ചിട്ടല്ല, മറിച്ച് ഹോൾ ഹാർട്ടഡ്ലി, പൂർണ്ണ ഹൃദയത്തോടെ അവനെ ഒന്ന് അനുസരിക്കാമോ, അവനെ ഒന്ന് പിൻഗമിക്കാമോ? എങ്കിൽ യുവർ ലൈഫ് വിൽ ബി എ യൂസ്ഫുൾ ലൈഫ്. ഒത്തിരി പേർക്ക് പ്രയോജനമുള്ള ഒരു ജീവിതം. നിന്റെ ലീഡർഷിപ്പ് അത് അതുപോലെ നിൽക്കും, അതിന്റെ മാറ്റ് കൂടുകയുള്ളൂ, കുറയില്ല. കാലേബിന് അത് കുറഞ്ഞില്ല. ഹല്ലേലൂയ. നീ ഒറ്റ നോക്കിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ നീ അവകാശപ്പെടുത്തുന്ന രീതിയിലേക്ക്. Oh Jesus, and your life will be a fulfilled life. കനാനിലേക്ക് കയറുന്ന കാലേബ്, ഹെബ്രോനെ ചുറ്റുമുള്ള പ്രദേശങ്ങൾ വെട്ടിപ്പിടിച്ച കാലേബ്, ദേശത്ത് മുഴുവൻ യുദ്ധം ഇനി ഇല്ല, ദൈവിക സമാധാനം കൊണ്ടുവന്ന കാലേബ്, നിന്റെ ജീവിതം ഒരു ഫുൾഫിൽഡ് ആയിട്ടുള്ള ജീവിതം, പരിപൂർണതയുടെ ഒരു ജീവിതം. പഠിപ്പിച്ചപ്പോൾ പൗലോസിന്റെ വാക്കുകൾ ഒരിക്കൽ കൂടി ഞാൻ കടമെടുക്കുകയാണ്. ഞാൻ നല്ല പൊരുതി ഓട്ടം തികച്ച് വിശ്വാസം കാത്തു, ഇനി നീതിയുടെ കിരീടത്തിനായി ഞാൻ കാത്തിരിക്കുകയാണ്. രണ്ട് കൈകളും ഉയർത്തി ഉറക്കെ വിളിച്ചു പറയാമോ, ജീസസ് ഐ വാണ്ട് ടു ഫോളോ യു ലോർഡ്. എന്തെല്ലാം പ്രതിസന്ധി വന്നാലും ഇല്ല കർത്താവേ, ഞാൻ പിന്നോട്ടില്ല, ഞാൻ ലോകത്തിലേക്കില്ല, ഇടത്തോട്ടും വലത്തോട്ടും ഞാൻ മാറാനില്ല. ക്രൂശന്റെ മുൻപേ, ലോകം എന്റെ പിൻപേ. ഐ ഹാവ് ഡിസൈഡ് ടു ഫോളോ ജീസസ്. No turning back.
The cross before me, the world behind me. சேர்ந்து பாடிக்கே. The cross before me, the world behind me. Oh, the cross before me, the world behind me. No turning back, no turning back. எல்லா சிறுப்பக்காரும் வந்து சேர்ந்து பாடிக்கே. இல்ல கர்த்தாவே, ഈ ലോക്ക്ഡൌൺ പീരീഡ് കഴിഞ്ഞ് ഞാൻ പുറത്തിറങ്ങിയാൽ ലോകത്തിന്റെ പുറകെ ഇല്ല ഇനി ഞാൻ. കർത്താവിന്റെ പുറകെ ഞാൻ പോകാൻ തീരുമാനിച്ചിരിക്കുക. എന്റെ ഇഷ്ടങ്ങൾ, എന്റെ ആഗ്രഹങ്ങൾ, എന്റെ സകലതും ഈ ക്രൂശിനു വേണ്ടി ഞാൻ തരികയാണ്. ചേർന്നു പാടയാലും പോകാനുറച്ചു യേശുവിൻ പിൻപെ പോകാനുറച്ചു പിന്മാറാതെ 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 ക്രൂശന്റെ മുൻപിൽ ക്രൂശന്റെ മുൻപിൽ ലോകമെന് പിൻപിൽ കൃഷന്റെ മുൻപിൽ ലോകമെന് പിൻപിൽ കൃഷന്റെ മുൻപിൽ ലോകമെന് പിൻപിൽ പിന്മാറാതെ ഞാൻ പിന്മാറില്ല പിന്മാറി ചേർത്തടിച്ച് യേശുവേ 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 ഹല്ലേലൂയ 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 സർവനാമത്തിലും കരങ്ങളെ ചേർത്തടിച്ച് യേശുവേ സമർപ്പണത്തിൽ
മരണത്തിന്റെ ആഴങ്ങളിലേക്ക് ക്രൂശിന്റെ മുൻപിലേക്ക് ഞങ്ങൾ വരുന്നപ്പ സർവനാമത്തിലും മേലായ നാമം എല്ലാ മുഴങ്കാലും മടങ്ങിടും നാമം ദൂതന്മാരാർത്തിയിടും നാമം അവരെ സ്തുതിക്കുക യേശുവേ കാലേബിന്റെ ജീവിതത്തിലൂടെ ഞങ്ങളോട് സംസാരിച്ചതിനാൽ ഞങ്ങൾ നന്ദി പറയും. കാലേബ് അവന്റെ ചെറുപ്പകാലത്ത് യൗവനകാലത്തും തന്റെ മധ്യവയസ്സിലും തന്റെ പ്രായാധിക്യത്തിലും എല്ലാം കർത്താവ് അവനോട് പറ്റിച്ചേർന്നത് പോലെ നോ മാറ്റർ വാട്ട് ഞങ്ങളുടെ സാഹചര്യം എന്ത് തന്നെയാണെങ്കിലും ഞങ്ങളുടെ പ്രായം എന്ത് തന്നെയാണെങ്കിലും ഞങ്ങളുടെ അവസ്ഥകൾ എന്ത് തന്നെയാണെങ്കിലും ഞങ്ങളുടെ കർത്താവിനോട് പറ്റിച്ചേർന്ന് നിൽക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ കർത്താവേ. ദൈവം ഞങ്ങളുടെ മേൽ കഴിഞ്ഞ നാളുകളിൽ പറഞ്ഞ ദൈവിക വാഗ്ദത്തങ്ങളെ പിടിച്ചെടുക്കുന്നവരായി പ്രാർത്ഥനയിൽ മല്ലിടുന്നവരായി കർത്താവേ ഹല്ലേലൂയ ഞങ്ങളുടെ ആത്മീകം ചെറുപ്പമായിരിക്കട്ടെ. കഴുകനെ പോലെ ഞങ്ങളുടെ യൗവനം പുതുക്കി വരുന്നതിനായി ഞങ്ങൾ സ്തോത്രം ചെയ്യുന്നു കർത്താവേ. ഹല്ലേലൂയ ഇത് ഞങ്ങൾ സ്വീകരിക്കുന്നു, ഞങ്ങളുടെ ആത്മാവിലേക്ക് ഞങ്ങൾ ഒപ്പിയെടുക്കുന്ന കർത്താവേ. ഹല്ലേലൂയ പുതിയ ശക്തിയോടെ കർത്താവ് നവോന്മേഷത്തോടുകൂടി പ്രാർത്ഥിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. കാലേബിന്റെ മനോഭാവം ഞങ്ങൾക്ക് തരണമേ. ആ ഡിഫറൻറ്റ് സ്പിരിറ്റ് ഞങ്ങൾ സ്വീകരിക്കുന്ന കർത്താവേ. താങ്ക് യു ജീസസ്. കർത്താവേ ഇന്നത്തെ മിറക്കിൾ സർവീസിലൂടെ അങ്ങ് ഞങ്ങളെ അനുഗ്രഹിച്ചതിനാണ് നന്ദി പറയുന്നു. വചനത്താൽ ഞങ്ങളെ നിറച്ചതിനായി സ്തോത്രം ചെയ്യുന്നു. ഇന്ന് രോഗികളെ അങ്ങ് സൗഖ്യമാക്കിയതിനായി ഞങ്ങൾ നന്ദി പറയുന്നു. എല്ലാ മാനവും മഹത്വവും ഞങ്ങൾക്ക് വേണ്ടി ജീവൻ അർപ്പിച്ച ഞങ്ങളുടെ യേശു കർത്താവിന് ഞങ്ങൾ നൽകുന്നു. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. കർത്താവ് നിങ്ങളെ ഏവരെയും അനുഗ്രഹിക്കട്ടെ. നാളെ രാവിലെ 7 മണിക്ക് മോർണിംഗ് ഗ്ലോറിയിൽ നിങ്ങൾ ജോയിൻ ചെയ്യാൻ മറക്കരുത്. വൈകിട്ട് 7 മണിക്ക് ഹോം ഫെലോഷിപ്പ് ഉണ്ട്. സൺഡേ ഞായറാഴ്ച ആരാധനയ്ക്ക് വേണ്ടി നിങ്ങൾ ഒരുങ്ങുക. 9 മണിക്ക് യൂട്യൂബ് ചാനലിലും ഫേസ്ബുക്കിലും ഉണ്ട്. 10 മണിക്ക് ഹാർവസ്റ്റ് TVയിൽ നമ്മൾ ജോയിൻ ചെയ്യുന്നു. നിങ്ങൾക്ക് ഏതാണോ ഏറ്റവും അവൈലബിൾ ആയിട്ടുള്ളത് നിങ്ങളത് തിരഞ്ഞെടുക്കുക, ഒരുമിച്ച് ചേരാം. ബ്ലെസ്സിങ്ങളുടെ ചർച്ചയായിരിക്കുന്ന എല്ലാവരോടും പ്രത്യേകമായി പറയട്ടെ, നിങ്ങൾക്ക് കർത്തൃവേശ്യക്കുള്ള കാര്യങ്ങൾ നിങ്ങൾ ക്രമീകരിക്കുക. ഞായറാഴ്ച ഒരുമിച്ച് നമ്മൾ കർത്താവിനെ ആരാധിക്കാൻ പോവുകയാണ്. ഗോഡ് ബ്ലെസ് യു.